അൽവാഹിദുൽ ഖഹാർ അസ്സമദുൽ ജബ്ബാർ അൽഹംദുലില്ലാഹ് അല്ലാഹദിൽ വഫാർ അസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുഹ്താർ വആലിഹിൽ അബ്റാർ വസ്ഹാബിഹിൽ അഖിയാർ വഅതുബായിഹിൽ അതുഹാർ ഹസ്ബുന അല്ലാഹ് ഹസ്ബുന അല്ലാഹ് ഹസ്ബുന അല്ലാഹ് വ നിഅമൽ വകീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ റബ്ബി ശ്രഹിലി സദരി വ യസ്സിർലി അംരി വ ഹലിൽ ഉഖദത മിൻ ലിസാനി ഇഫ്ഖഹു ഖൗലി വ മാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ് أعوذ بالله السميع العليم من الشيطان الرجيم بسم الله الرحمن الرحيم إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار صدق الله مولانا العلي العظيم وصدق بالله رسوله النبي الكريم ونهن ولا ذلك من الشاهدين الساكرين الحمد لله رب العالمين وأن بالدرداء رضي الله عنه قال لأن نقول الله أكبر 100 مرة أحب إلي من أن تصدق بمئة دينار كما قال سيدنا محمد رسول الله صلى الله عليه وعلى آله وصحابه وأتباعه أجمعين يا زينة الكونين جدلي وافرا يا بهجة الدارين كلي ناصرا يا وافر العاسين كلي وافرا جدلي بجودك أرضني برضاك يا سيدي مددي سندي ويا عددي مؤيدي مددي يا مدي لا شددي مشيدي سددي علودي بلا عددي كن آخذا بيدي خاجة معين الدين كن آخذا بيدي خاجة معين الدين كن آخذا بيدي خاجة معين الدين لخمسة نتفي بها هرم وباء الحاتمة المصطفى والمرتمى وابناهما والفاطمة
ഒരു വലിയ വിഷയം, അതും അള്ളാഹു വലിയവൻ എന്ന വലിയ ഓർമ്മപ്പെടുത്തൽ. ഏത് രീതിയിൽ നിങ്ങളുടെ മുന്നിൽ ഒരു ദിവസം കൊണ്ട് ഇത് പറഞ്ഞു തീർക്കും എന്ന് എനിക്കറിയാൻ കഴിയില്ല. എങ്കിലും ഒരു പരിശ്രമം ഇൻഷാല്ലാ, നമ്മുടെ ഒരുമിച്ച് കൂടൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നമുക്ക് നമ്മുടെ ബന്ധം പുതുക്കി എത്തുന്നതിന് അള്ളാഹു ഒരു നിമിത്തമാക്കി തരുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആകാശത്തിനും ഭൂമിക്കും പ്രപഞ്ചത്തിനും പ്രപഞ്ചത്തിന്റെ സർവ വസ്തുക്കൾക്കും ലോകത്ത് ഏറ്റവും വലിയ സങ്കടം ഉണ്ടായ ദിവസമാണ് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ദിവസം. ഒരു സംശയവും ആർക്കുമില്ല. അന്ന് മദീനയുടെ മുഗൾ ഭാഗത്തേക്ക് സഹാബികൾ നോക്കുമ്പോൾ കണ്ട ആകാശമല്ല എന്ന് കാണുന്നത്. അന്ന് ആകാശത്തിന് സമാധാനം നഷ്ടപ്പെട്ടു പോയി, ഭൂമിക്ക് സമാധാനം നഷ്ടപ്പെട്ടു പോയി, സ്വസ്ഥത നഷ്ടപ്പെട്ടു പോയി. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ലോകം മുഴുവനും ചോദ്യം മുൾമുനയിൽ നിൽക്കുമ്പോ, കാരണം ഈ ലോകത്തെ മുഴുവനും അള്ളാഹുവിന്റെ പ്രകാശം, അല്ലാന്റെ പുത്ര റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ബറക്കത്തായി, ഒരു റഹ്മത്തായിട്ടാണ് ലോകത്തെ മുഴുവനും അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു പറഞ്ഞു വിട്ടത്. ആ മുത്തു റസൂല് വിട പറയുന്നത് പലപ്പോഴും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മനസ്സ് പൊട്ടിക്കഴിയുന്ന സഹാബികളിൽ ഒരാൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഭക്ഷണം ഇറങ്ങുന്നില്ല, സമാധാനം നഷ്ടപ്പെട്ടു പോലെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പ്രവാചകമണിയായ ആയിഷ ബിവി റളിയല്ലാഹു തആല അൻഹയുടെ സമക്ഷത്തിലേക്ക് നടന്നു ചെല്ലുകയാണ്. സങ്കടത്തോടെ മനസ്സിലേറ്റുപോയ മുറിവിനി ഉണക്കാൻ കഴിയില്ല എന്ന ഉറപ്പോടുകൂടി, വേദന തിങ്ങുന്ന ഭാരമുള്ള മനസ്സോടുകൂടി നടന്ന ആയിഷ റളിയല്ലാഹുന്നെ അല്ലാഹുവിന്റെ റസൂലിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന സുഗന്ധം നിറഞ്ഞു തുളുമ്പുന്ന ചെറിയ ഭവനത്തിന്റെ മുമ്പിലേക്ക് ചെന്നിട്ട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ സലാം ചൊല്ലി അകത്ത് കടന്നിരുന്നു. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ വാതിലിന്റെ മറവിൽ വന്നു. എന്താ അബ്ദുല്ലാ നീ ഇപ്പോൾ വന്നത്? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആയിഷ ബീവിയെ എനിക്ക് സമാധാനമില്ല, എന്റെ മനസ്സ് വല്ലാതെ പിടച്ചു പോവുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവതി ആയിഷ നിങ്ങളാണല്ലോ, എത്ര വലിയ ഭാഗ്യമാണ് എന്റെ പ്രിയപ്പെട്ട മൂതലയിൽ വന്നിരിക്കുന്ന സഹോദരിമാരെ അല്ലാഹു സുബ്ഹാനഹു വതആല ആയിഷ ബീവി റളിയല്ലാഹു അൻഹു കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തുറങ്ങാൻ, ഉണ്ണാൻ, യാത്ര ചെയ്യാൻ, ഭക്ഷണം കഴിക്കാൻ, ചിരിക്കാൻ, കരയാൻ, എന്തിനേറെ കുളിക്കാൻ, മിസ്വാക്ക് ചെയ്യാൻ വരെ ഇത്രയും വലിയ ഒരു സൗഭാഗ്യം അല്ലാഹു കൊടുത്ത മറ്റൊരു മഹതിയില്ല. ആയിഷ ബിവി റളിയല്ലാഹു തആല അൻഹയുടെ വളരെ ചെറിയ പ്രായം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട മനോഹരമായ ജീവിതത്തിന്റെ സാക്ഷിയായ മഹതിയാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കടന്നു ചെന്നിട്ട് ചോദിച്ചു, അല്ലയോ പ്രിയപ്പെട്ട മഹതിയെ, എത്രയോ നാള് മുത്ത് ോടൊപ്പ് ചേർന്നിരുന്ന് ജീവിച്ചവരല്ലേ, അതുകൊണ്ട് അവിടുത്തെ മനസ്സിന്റെ അകത്തിരുന്ന് ഒരിക്കലും മാറ്റാൻ കഴിയാതെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആയിഷ ബീവിയുടെ കണ്ണുകൾ കൊണ്ട് കണ്ട ഏറ്റവും വലിയ ഒരു അത്ഭുതം അവിടെ എനിക്ക് പറഞ്ഞു തരണം. ഒരു സമാധാനത്തിന് മുത്തുനബി തങ്ങൾ കിടക്കുന്ന റൗളാ ശരീഫിന്റെ മുമ്പിലേക്ക് ചെന്നിരിക്കുമ്പോൾ എന്റെ മനസ്സ് വല്ലാതെ വിമ്മി പൊട്ടിപ്പോകുന്നത് കൊണ്ട് സമതല നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഞാനിവിടെ ഓടി ാണെന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുമ്പോ ആയിഷ ബിവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുക്കുന്നല്ലയോ പ്രിയപ്പെട്ട അബ്ദുല്ലാഹി, കുല്ലുഹു വജബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം മുഴുവനും അത്ഭുതമായിരുന്നു. അബ്ദുള്ള ഒന്നുപോലും മാറ്റിവെക്കാനില്ല. അവിടെ നിന്ന് ഉറങ്ങുന്നത്, അവിടെ നിന്ന് ഉണരുന്നത്, അവിടെ നിന്ന് യാത്ര ചെയ്യുന്നത്, അവിടെ നിന്ന് സംസാരിക്കുന്നത്, അവിടെ നിന്ന് പുഞ്ചിരിക്കുന്നത്, അവിടെ നിന്ന് നോക്കുന്നത്, അവിടെ നിൽക്കുന്നത്, അവിടെ നിന്ന് നിശബ്ദനാകുന്നത് മുഴുവനും അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് ആയിഷ റളിയല്ലാഹുവിന്റെ വാചാലയായിട്ട് പറയുകയാ. എല്ലാ കാര്യങ്ങളും അത്ഭുതമാണ്, പക്ഷേ ചില കാര്യങ്ങൾ എന്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. അതിലേറ്റവും പ്രധാന ൊരു രാത്രിയിൽ നടന്ന സംഭവമാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത ആവേശം തോന്നി. എന്താണ് ആയിഷ അവിടെ നിന്ന് പറയുക? ആയിഷ റളിയല്ലാഹു അൻഹു പറയുന്നു, അതിൽ ഏറ്റവും അത്ഭുതപ്പെട്ടത് എന്റെ മനസ്സിൽ നിന്ന് മായാതെ നിറഞ്ഞു നിൽക്കുന്ന വലിയ ഒരു അത്ഭുതം എന്ന് പറയുന്നത് ഒരു രാത്രിയിൽ സംഭവിച്ചു പോയതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ അടുത്ത് കിടക്കാൻ വിധിക്കപ്പെട്ട ഒരു രാത്രി, എന്റെ ഭർത്താവായി എനിക്ക് അനുവദിക്കപ്പെട്ട ദിവസത്തിന്റെ രാത്രി, ആയിഷ ബിവി റളിയല്ലാഹു അൻഹു പറയുകയാ, എന്നെ ഞാനും
അല്ലാഹുവിന്റെ റസൂലിൽ ചേർന്ന് കിടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് എന്തോ എന്നോട് പറയാനുണ്ട് എന്ന് എനിക്ക് തോന്നി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ മുഖത്ത് എന്തോ ഒരു ചെറിയ സങ്കടമുണ്ടല്ലോ, എന്നോട് എന്തോ ചോദിക്കാനുണ്ടല്ലോ, അവിടുന്ന് ചോദിക്കണമെന്ന് പറയുമ്പോ ആയിഷ ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, തഅദനുലിയ ആയിഷ, ആയിഷ എനിക്കൊന്ന് ഇബാദത്ത് ചെയ്യണം, എനിക്ക് നീ ഒരു അവസരം തരുമോ? ഇന്ന് നിനക്ക് അനുവദിക്കപ്പെട്ട രാത്രി ആയതുകൊണ്ട് ഈ രാത്രിയിൽ നിന്റെ അനുവാദമില്ലാതെ നിന്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പോകാൻ പാടില്ല. അതുകൊണ്ട് ആയിഷ, നീ എനിക്കൊരു അനുവാദം തരണം, ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയി എനിക്കൊന്ന് നമസ്കരിക്കാൻ അനുവാദം തരണം. ആയിഷ റളിയല്ലാഹു അൻഹ അനുവാദം കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിക്കാനായി പോയി. കുറേ സമയം കഴിഞ്ഞു, അള്ളാഹുവിന്റെ റസൂലും അടങ്ങി വരുമെന്ന് പ്രതീക്ഷയോട് ആയിഷ റളിയല്ലാഹു അൻഹ കാത്തിരുന്നു വന്നില്ല. നബി തങ്ങൾ നമസ്കരിക്കുന്ന മണൽപ്പരപ്പിലേക്ക് ആയിഷ റളിയല്ലാഹു അൻഹ ഒന്ന് ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആയിഷ ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, അള്ളാഹുവിന്റെ റസൂലിന്റെ ആ റക്അത്തിന്റെ ഖിയാം എന്ന് പറയുന്ന അഥവാ നിർത്തം എന്ന് പറയുന്നത് എത്രയോ സമയം ദൈർഘ്യമുള്ളതായിരുന്നു. അബ്ദുല്ലാഹ് എത്രയോ സമയം ഇങ്ങനെ റസൂലുള്ള നിന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു, കണ്ണിൽ ഇങ്ങനെ താടിരൂപത്തിലൂടെ കണ്ണീരൊഴുകി. അള്ളാഹുവിന്റെ റസൂൽ കരയുന്നത് എപ്പോഴും കണ്ടാലും എനിക്ക് സഹിക്കാൻ പറ്റൂല, ഞാൻ മാറി നിന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റുകൂഇലേക്ക് പോയി. റുകൂഇലേക്ക് പോകാൻ വേണ്ടി മുത്തു റസൂൽ തല ഇങ്ങനെ കുനിക്കുമ്പോ അണക്കെട്ട് പൊട്ടുന്ന പോലെ രണ്ട് കണ്ണിൽ നിന്ന് കണ്ണീര് പൊട്ടി ഒഴുകി. അള്ളാഹുവിന്റെ റസൂൽ സുജൂദിൽ പോയി ഒരുപാട് സമയമെടുത്തു. രണ്ടാമത്തെ റക്അത്തിന്റെ അല്ലാഹു അക്ബർ എന്ന് എന്ത് മുത്തു റസൂൽ പറഞ്ഞപ്പോൾ ആ ശബ്ദമിടറിയതായി എനിക്ക് മനസ്സിലായി. ഒരുപാട് പാതിരാ സമയം കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അത്തഹിയാത്തിരിക്കുന്നത് വരെ ഞാൻ അടുത്തിരുന്ന അത്ഭുതകരമായ രംഗം നോക്കി കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ പോയ ആ മണൽപ്പരപ്പിലേക്ക് ആ ഇരുട്ടപ്പ് ഞാൻ എന്റെ കൈകൊണ്ട് നിങ്ങളെ തടവി നോക്കിയപ്പോൾ നബിതങ്ങളുടെ കണ്ണുനീരുകൾ കൊണ്ട് ആ മണൽപ്പരപ്പുകൾ നനഞ്ഞിരിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടത് സ്വഹീഹായ ഹദീസാണ്, കെട്ടുകഥയല്ല. ആയിഷ റളിയല്ലാഹു അൻഹാക്ക് വല്ലാത്ത സങ്കടം വന്നു. ആ മഹദി പറയുന്ന അബ്ദുല്ലാഹ്, എനിക്ക് പിന്നെ പേടിയായി. ഈ ഒരു ഹാലിൽ നബിതങ്ങളോട് എന്ത് കാര്യം ചോദിക്കാനും എനിക്ക് പേടിയാ. നാം മിണ്ടാതെ എന്ത് വിരിപ്പിൽ പോയി ഇക്രും തസ്ബീഹുമായി കഴിഞ്ഞ് കണ്ണീരോടുകൂടി നേരം പുലരുന്നത് വരെ കാത്തിരുന്നു. സുബ്ഹി നമസ്കാരത്തിന്റെ ബാങ്കിന്റെ സമയമായപ്പോ എല്ലാ ദിവസവും ബിലാൽ മഹദി റളിയല്ലാഹു അൻഹു നബിതങ്ങളുടെ കുടിലിന്റെ മുമ്പ് വന്ന് നിന്നിട്ട് അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ വാങ്ങി വിളിക്കട്ടെ എന്ന് അനിവാരം ചോദിക്കുമ്പോ മുത്ത റസൂൽ അനിവാരം കൊടുത്തെങ്കിൽ മാത്രമേ ബഹുമാനപ്പെട്ടവർ വാങ്ങി വിളിക്കാൻ പോലുള്ളൂ. അങ്ങനെ അന്നം വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ വാങ്ങി വിളിക്കാൻ പോട്ടെ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ അകത്ത് വിരിപ്പിൽ ഇരുന്നു കൊണ്ട് അതേ ബിലാലെ സമയമായി എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബിന്റെ സങ്കടം തന്റെ ശബ്ദത്തിലൂടെ മനസ്സിലാക്കിയ ബിലാൽ മുഅദ്ദി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂലെ, അവിടെ നിന്നലെ രാത്രി മുഴുവനും കരഞ്ഞതായിട്ട് എനിക്ക് തോന്നുകയാ. അവിടുത്തെ ശബ്ദ വ്യത്യാസം പോലും പ്രേമം മനസ്സിന്റെ അകത്ത് കൊണ്ട് നടക്കുന്ന കറുത്തവനായ ബിലാലിന്റെ വെളുത്ത കൽബിന്റെ അകത്ത് തിരിച്ചറിയാൻ പറ്റും. നബിയെ, അങ്ങ് എന്തിനാണ് നബിയെ മായുബുക്കീക്കയാ റസൂലല്ലാ, അങ്ങ് എന്തിനാണ് ഇന്നലെ രാത്രി ഈ സമയം വരെ കരഞ്ഞരെന്ന് ചോദിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, അല്ലാഹുവിന്റെ റസൂൽ ബിലാൽ റളിയല്ലാഹു അൻഹു എന്നു പറഞ്ഞു കൊടുത്തു, ബിലാലെ ഇന്നലെ ഒരു ആയത്ത് ഇറങ്ങി, ബിലാലെ ഇന്നലെ രാത്രിയിൽ ഒരു ആയത്ത് ഇറങ്ങി, ബിലാലെ ജുബൈർ അലൈഹി സ്വലാത്തു വസ്സലാം ആയത്തിനെ കൊതി കേൾപ്പിച്ചതെന്ന് ബിലാലെ. ബിലാലിൽ മഹദി റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ വല്ലാത്ത സങ്കടം വന്നു. അല്ലാഹുവിന്റെ റസൂലിനെ ഇത്രമാത്രം ചിന്തത്തിൽ ആഴ്ത്തിയിട്ട് പൊട്ടിക്കരയിപ്പിക്കാൻ മാത്രം ശക്തിയുള്ള ആയത്ത് ഏതെന്ന് ബഹുമാനപ്പെട്ടവർ ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ഫീ خلق السماوات والارض واختلاف الليل والنهار لآيات لأولي الألباب ആകാശ ഭൂമികളെ പടച്ചതിലും രാത്രിയും പകലും മാറി വ്യത്യസ്തമായി വരുന്നതിലും ബുദ്ധിയുള്ളവർക്ക് ദൃഷ്ടാന്തമുണ്ടോ എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു. ജിബ്രീൽ ഇന്നലെ ആയത്തോടെ തന്നു. ബിലാലെ, ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും രാത്രിയെക്കുറിച്ചും പകലിനെക്കുറിച്ചും പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ബിലാലെ
ഈ ആയത്ത് ഓതി തീർന്നതിന് ശേഷം അല്ലാഹുവും റസൂലും പറയുന്ന ജിബ്രീൽ എന്നോടൊരു കാര്യം കൂടി പറഞ്ഞു, അത് ആലോചിക്കുമ്പോ എനിക്ക് പേടിയാവുകയാ, അത് ആലോചിക്കുമ്പോ എന്റെ കണ്ണ് നിറയുകയാ, അത് ആലോചിക്കുമ്പോ എന്റെ കൽപ്പ് വരയ്ക്കുകയാ. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ എനിക്കതാണ് കേൾക്കേണ്ടത് നബിയേ. ഈ ആയത്ത് ഓതിയതിന് ശേഷം ജിബ്രീൽ എന്താ പറഞ്ഞത്, ആകാശ ഭൂമികളിലും രാത്രിയിലും പകലിനെയും കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ട് ആ ഖുർആൻ പറഞ്ഞ ആയത്തിന് ശേഷം ജിബ്രീൽ അങ്ങയോട് എന്തേ രഹസ്യമായി പറഞ്ഞത്, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ബിലാലേ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് വൈലുൻ അലാ മൻ ഖറഹ വലം യതഫക്കറു ഫീഹാ. ഈ ആയത്തിന്റെ അകത്തൊരു നരകവും ഒരു ശാപവും ഒളിച്ചിരിക്കുന്നുണ്ട് ബിലാലേ. ബിലാൽ റളിയല്ലാഹുവിനെ ചോദിച്ചു, യാ റസൂലല്ലാ അതെന്താണ് നബിയേ, അതെന്താ മുത്തു നബിയേ? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുന്ന വൈലുൻ അലാ മൻ ഖറഹ വലം യതഫക്കറു ഫീഹാ. ആകാശഭൂമികളെ സൃഷ്ടിച്ചതിന്റെ അത്ഭുതത്തെ കുറിച്ച് അല്ലാഹുവിന്റെ ഖുർആൻ പറയുമ്പോ ആ ഖുർആൻ പറയുന്ന ആകാശത്തെയും ഭൂമിയെയും പ്രപഞ്ചത്തെയും രാത്രിയെയും പകലിനെയും കുറിച്ച് പറയുന്ന അത്ഭുതകരമായ ആയത്തിന്റെ ഭാഗത്തെ കുറിച്ച് അല്ലാഹുവിന്റെ ഖുർആൻ പ്രതിപാദിക്കുമ്പോ ആ രാവിനെയും പകലിനെയും ഭൂമിയെയും ആകാശത്തെയും കുറിച്ച് ചിന്തിക്കാത്തവന്റെ സർവനാശമെന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു. ബിലാൽ ആകാശത്തെ കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞ അല്ലാഹുവിന്റെ ആയത്ത്, ഭൂമിയെ കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞ പടച്ചോന്റെ ആയത്ത്, രാത്രിയും പകലും വ്യത്യസ്തമായി മാറി മാറി വരുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആയത്തുണ്ടല്ലോ, അത് വെറുതെ അങ്ങ് പാരായണം ചെയ്താ പോരാ. ഈ പരിശുദ്ധ റമദാന് അഞ്ചും ആറും ഏഴും പത്തും ഖത്തമുൽ ഖുർആൻ തീർത്തിട്ട് അല്ലാഹുവിലേക്ക് ഖുർആൻ കൊണ്ട് മത്സരം നടത്തിയ എന്റെ തിരുവനന്തപുരം ജില്ലയുടെ മുസ്ലിങ്ങൾ ഒരുപാട് തിങ്ങിപ്പാർക്കുന്ന പള്ളിക്കലിൽ വന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മത്തേ, അല്ലാഹുവിന്റെ റസൂല് പൊട്ടിക്കരന്തരന്തരെന്നറിയോ? ആകാശലോകത്തെ കുറിച്ച് പടച്ചറം പുരാൻ പറഞ്ഞ ആയത്ത്, ഭൂമിയെ കുറിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞ ആയത്ത്, രാത്രിയും പകലും ഇങ്ങനെ ആരും മാറ്റാറ് വ്യത്യസ്തതയോടുകൂടി മാറി മാറി തമ്പുരാ കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പോ അതിനെ കുറിച്ച് ചിന്തിക്കാത്തവരാരോ അവർക്ക് സർവനാശമെന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ പറയുകയാ. എന്തിനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്നറിയോ? അല്ലാഹുവിന്റെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ പണ്ടിക്കൽ ടൗൺ പള്ളിയുടെ വലിപ്പം നീ അളന്ന് തിട്ടപ്പെടുത്തിയാ പോരാ. ലോകത്തെ ഏറ്റവും വലിയ അല്ലാഹുവിന്റെ ഖുർആനെന്ന് അളന്ന് തിട്ടപ്പെടുത്തിയാ പോരാ. അല്ലാഹുവിന്റെ വലിപ്പം മനസ്സിലാക്കോ. ലോകത്ത് എത്ര 140 കോടി മുസൽമാനപ്പുറ എത്ര മനുഷ്യരെത്ര മുസൽമാൻ ഈ ലോകത്ത് ജീവിക്കുന്നു എന്ന് കണക്ക് കൂട്ടിയാ പോരാ. അല്ലാഹുവിന്റെ വലിപ്പം മനസ്സിലാക്ക. മുംതാസ് എന്ന് പറയുന്ന കേവലം ഒരു സുന്ദരിയായ പെൺകുട്ടിക്ക് വേണ്ടി പ്രേമനാടകനായ ഷാജഹാൻ ചക്രവർത്തി ചെയ്തു കൊടുത്തു പോയ താജ്മഹലിന്റെ വലിപ്പത്തിന്റെ സൗന്ദര്യത്തിന്റെ അത്ഭുതത്തിന്റെ ആവാജ്യമായ അനുഭൂതികളുടെ മുമ്പെ പോയിരുന്ന് ചിന്തിച്ചാ പോരാ. അല്ലാഹുവിന്റെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ അല്ലാഹ് പറഞ്ഞതുപോലെ ചിന്തിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ. അല്ലാഹു പറഞ്ഞതുപോലെ ചിന്തിക്കണം പെങ്ങളെ. അല്ലാഹുവിന്റെ വലിപ്പം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പരിശുദ്ധ റമദാൻ കഴിഞ്ഞിട്ട് കന്നുകാലികളെ പോലെ തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ആഭാസത്തരത്തിന്റെ അടയാളങ്ങളായി അകപ്പതനത്തിന്റെ പടിങ്കുടിയിൽ വീണുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുമ്പോഴും ആ പടച്ചവന്റെ വലിപ്പത്തെ തിരിച്ചറിയാനാകാറ് കേവലം 360 ഗ്രാം മാത്രം ഭാരമുള്ള ഒരു മുട്ടി ചൂട്ടി വെച്ചാൽ എത്രയാണോ അത്രയുള്ള ഹൃദയാന്തരത്തിന്റെ ഉള്ളറി ഭൗതിക ലോകത്തിന്റെ ആഡംബരങ്ങളെ കുത്തി നിറച്ചു പോയ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വലിപ്പം നിനക്ക് അറിയണമോ? അല്ലാഹുവിന്റെ വലിപ്പത്തെ നിനക്ക് തിരിച്ചറിയണമെങ്കിൽ ആകാശത്തെ കുറിച്ച് ചിന്തിക്കണം പെങ്ങള്, ഭൂമിയെ കുറിച്ച് ചിന്തിക്കണം പെങ്ങള്. എന്താണ് ആകാശം എന്നറിയുമോ? അത്ഭുതപ്പെടേണ്ട പള്ളിക്കാര് 2 മണിക്കൂർ ആകാശ ഗോളങ്ങളുടെ അത്ഭുതങ്ങൾ നിങ്ങളോട് പറയാമെന്നവനല്ല, പ്രപഞ്ചത്തിന്റെ ആണിക്കല്ലുകളാര പർവ്വതത്തിന്റെ ശാസ്ത്ര വിശകലനം നിങ്ങളോട് പറയാമെന്നതല്ല. അല്ലാഹു രാത്രിയെയും പകലിനെയും മാറ്റിത്തരുന്നതിന്റെ ശാസ്ത്രജ്ഞന്മാര് വിശകലനം ചെയ്യുന്ന ഒരുപാട് അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വിതറാമെന്നതല്ല.
നിങ്ങൾ സാധാരണക്കാരാ, നിങ്ങൾ അല്ലാഹുവിനെ മനസ്സിലാക്കാൻ കൊതിക്കുന്നവരാ, നിങ്ങൾ മദീനത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാ. അല്ലാഹുവേ അല്ലാഹുവേ നിങ്ങളുടെ പാപം തുറക്കണേ എന്ന് ഓരോ ദിവസവും പൊട്ടിക്കരഞ്ഞു കൊണ്ട് ദുആ ചെയ്യുന്നവരാ. ആ നിങ്ങളോട് ശാസ്ത്രലോകത്തിന്റെ വാതായനങ്ങൾ മഴയ്ക്ക് തുറന്നു തന്നിട്ട് കാര്യമില്ല. പിന്നെ എന്തേനാ പറയും നിറന്നറിയോ? ലോകത്തൊരു തൂണുപോലുമില്ലാറ്, ഒരു തൂണുപോലുമില്ലാറ്, എത്രയോ കൊല്ലങ്ങളായിട്ട് വെള്ള വിരിച്ചത് പോലെ, ഒരു പന്തല് പോലെ അല്ലാഹു നിലനിർത്തിയിരിക്കുന്ന ആകാശത്തിന്റെ മഹാത്ഭുതത്തെ തിരിച്ചറിയാ. നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും വേണ്ടോ, നിന്റെ വീടിന്റെ മുകൾ ഭാഗത്ത് കയറിയിരുന്നിട്ട് ആകാശ ലോകത്തേക്കൊന്ന് നോക്കിക്കൂടെ ചെറുപ്പക്കാരാ? ഒരു ദിവസം എത്ര പ്രാവശ്യമാണടോ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ നിന്റെ ശരീരത്തിന് ഇക്കിളിപ്പെടുത്തുന്ന ചിന്തകളും ഓർമ്മകളുമായി സമയം ചെലവഴിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരോ? അല്ലാഹുവിന്റെ ആകാശത്തിലേക്കൊന്ന് നോക്കിയാൽ പറഞ്ഞത് നിന്റെ നിന്റെ ജീവിതത്തിൽ 10 നന്മകൾ അല്ലാഹു നിനക്ക് തരുമെന്നാണ്. അള്ളാഹുവിന്റെ അത്ഭുതകരമായ സെട്ടിപ്പാകുന്ന ആകാശത്തിലേക്ക് നീ വെറുതെ വന്ന് നോക്കിയാൽ 10 പ്രത്യേകത അള്ളാഹു നിനക്ക് തരുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട നിന്റെ മനസ്സിന്റെ സങ്കടം അള്ളാഹു മാറ്റിത്തരുന്നതാണ്. ഭൂമിയിലേക്ക് നീ നോക്കിയാലോ ഭൂമിയുടെ അത്ഭുതം കണ്ടിട്ട് ഏതെങ്കിലും ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ 80 വർഷം ഇബാദത്ത് ചെയ്ത കൂലിയാണെന്ന് മുത്തു നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു 80 വർഷം വികാലാന്റിൽ പോയി അവിടുത്തെ മനോഹരമായ രംഗം കണ്ട്, തൊടുപുഴയിൽ പോയി, കോഴിക്കോട് ജില്ലയുടെ തുഷാരഗിരിയിൽ പോയി, മൂന്നാറിൽ പോയി, പൊന്മുടിയിൽ പോയി, ഗോൾഡൻ വാലിയിൽ പോയി, ഏതെങ്കിലും മനോഹരമായ സ്ഥലത്ത് പോയി, അവിടുത്തെ അത്ഭുതം കണ്ട ഒരു മനുഷ്യൻ സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ അള്ളാഹുവിന്റെ അജായിബിനെ കണ്ട് അത്ഭുതത്തോടെ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ 80 വർഷം അള്ളാഹുവിനെ സുജൂദ് ചെയ്ത കൂലി ആ മനുഷ്യന് മുത്തു റസൂൽ പറയുന്ന കിട്ടുമെന്നാണ്. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ നമ്മളൊരു സെൽഫി എടുക്കാനേ പറയുള്ളൂ, സുബ്ഹാനല്ലാഹ് പറയാൻ നമുക്ക് നേരം കിട്ടൂല. 80 വർഷം ഇബാദത്ത് ചെയ്ത കൂലി ആ മനുഷ്യന് കിട്ടുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശമൊക്കെ എത്ര അത്ഭുതം, നിബിധങ്ങളിൽ മിഹ്റാജിന് പോയപ്പോൾ ആകാശത്തിന്റെ അത്ഭുതം ഏറെ കണ്ടതാണ്. അല്ലാഹുവിന്റെ റസൂൽ മിഹ്റാജിന് പോയോ ഇല്ലയോ എന്നതാണ് ഇപ്പോഴത്തെ പുതിയ സംശയം. അല്ലാഹുവിന്റെ റസൂൽ മിഹ്റാജിന് പോയോ ഇല്ലയോ എന്ന് ആലോചിച്ചു നോക്കിയേ, എവിടം വരെ എത്തി നമ്മുടെ സമുദായത്തിന്റെ യുവത്വം. അല്ലാഹുവിന്റെ റസൂൽ മിഹ്റാജിന് പോയി, മുത്ത റസൂൽ ആകാശ ലോകത്തിന്റെ അത്ഭുതം കണ്ടിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു മാ ഫീഹാ വെക്കാനുള്ള സ്ഥലം പോലും ആകാശത്തില്ല, അവിടെ ഒരു മലക്ക് സുജൂദ് ചെയ്തിട്ടല്ലാതെ 4 വിരൽ വെക്കാനുള്ള സ്ഥലം ആകാശത്തില്ല, അവിടെ ഒക്കെ അള്ളാന്റെ മലക്കുകൾ സുജൂദ് ചെയ്യുകയാണ്. ആകാശം മനുഷ്യൻ അവന്റെ അവയവങ്ങൾ വളരുന്നത് പോലെ ആകാശം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. ആകാശം വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഇന്നാല മൂസിഉൻ, നാം അതിനെ വിശാലമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. വിശാലമാക്കിയിരിക്കുന്നു എന്നല്ല, വിശാലമാക്കിക്കൊണ്ടേയിരിക്കുന്നു ആകാശത്തെ. ആകാശം വളർന്നുകൊണ്ടിരിക്കുകയാണ്, എത്രത്തോളം ആകാശം വളരുന്നുവോ അത്രത്തോളം സ്ഥലങ്ങളിൽ ഒരു മലക്ക്, 4 വിരൽ വെക്കുന്ന സ്ഥലം ആകാശത്തുണ്ടോ അവിടെ ഒരു മലക്ക് സുജൂദ് ചെയ്തിരിക്കുന്നു. മനുഷ്യർക്കാണ് നേരമില്ലാത്തത്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, അള്ളാഹുവിന്റെ വലിപ്പത്തരത്തെ മനസ്സിലാക്കിയ അള്ളാഹുവിന്റെ സെട്ടുകളെ കുറിച്ച് ഖുർആൻ പറയുന്നതെന്താ? അല്ലാഹുവിന്റെ റസൂലേ, അലം തറ അന്നല്ലാഹ യുസബ്ബിഹു ലഹു മം ഫിസ് സമാവാതി വൽ അർളി വത്തൈറു സഫ്ഫാത്. അല്ലാഹുവിന്റെ റസൂലേ നിങ്ങൾ കണ്ടില്ലേ, അല്ലാഹുവിന്റെ റസൂലേ നിങ്ങൾ കണ്ടില്ലേ, ആകാശ ലോകത്തുള്ള സർവ്വതും അല്ലാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാ, അല്ലാഹുവിനെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുകയാ, അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാ.
പറന്നു പോകുന്ന പറവകൾ അങ്ങനെയാണ് നബിയേ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് നിഷേധിക്കാൻ കഴിയില്ല. പള്ളിക്കരന്റെ മൂതറയുടെ പരിസരത്ത് വാഴക്കന്തുകളുടെ ഇടയിൽ ഒളിച്ചിരിക്കുന്ന കുറ്റിച്ചെടികളുടെ മറവിൽ ഒളിച്ചിരിക്കുന്ന രാത്രി ഒന്നുറങ്ങാൻ വേണ്ടി കുഞ്ഞു കൂട് കെട്ടിയിട്ട് പോയിരിക്കുന്ന കുഞ്ഞു കുരുതികൾ പോലും അള്ളാഹുവിന്റെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. അതിനതിന്റെ സ്വലാത്തും തസ്ബീഹും ഒക്കെ അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്തതാ, അതവർക്ക് വ്യക്തമായി അറിവുള്ളതാ. അവർക്ക് നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നിർത്താൻ അവർക്ക് കഴിയില്ല, അവർക്ക് നിർത്താൻ കഴിയില്ല. എത്രയോ അത്ഭുതകരമായ പക്ഷി പറവകളാണ് ലോകത്തുള്ളത്. നേരെ പറന്നു പോകുന്നതുണ്ട്, ചരിഞ്ഞു പറക്കുന്നതുണ്ട്, ചുണ്ടു നീണ്ടതുണ്ട്, കാല് നീണ്ടതുണ്ട്. അള്ളാഹുവേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് പോലെ തന്റെ ഇരയെ പിടിക്കാനായി പതുക്കെ പതുക്കെ ലാൻഡ് ചെയ്ത് എയർപോർട്ടിലേക്ക് ഇറങ്ങുന്ന പോലെ സമുദ്രത്തിന്റെ തിരമാലകൾക്ക് മുകളിലേക്ക് ലാൻഡ് ചെയ്യുന്ന പറവകളുണ്ട്. ആ പറവകൾക്ക് പോലും അള്ളാഹുവിന്റെ തസ്ബീഹ് പഠിപ്പിച്ചു കൊടുത്തപ്പോ ആ പ്രിയപ്പെട്ട പക്ഷി പറവകൾ പോലും അള്ളാഹുവിനെ വാഴ്ത്തി പറന്നു കൊണ്ടിരിക്കുകയാ. എന്റെ മുമ്പിലിരിക്കുന്നവര് ഈ പ്രപഞ്ചത്തിലുള്ള സർവവസ്തുക്കളും അങ്ങനെയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ് സുബ്ഹാനഹു യുസബ്ബിഹു റഹ്ദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫതിഹി. ഒരു ഇടി മുഴങ്ങുന്നുണ്ടല്ലോ, എന്തിനാണങ്ങനെ ഒരു ഇടി? എന്തിനാ മഴ പെയ്യണമെങ്കിൽ? ശാസ്ത്രലോകത്തിനോട് നിങ്ങൾ ഒന്ന് ചോദിക്കുക, മഴ പെയ്യണമെങ്കിൽ ഇടി ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക. എന്തിനാണ് ഇടി? എന്തിനാണ് മിന്നൽ? എന്തിനാണ് അതൊരു മഴ പെയ്യുമ്പോ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക. ഇടിയും മഴയുമില്ല, ഇടിയും മഴ ഇടിയും മിന്നലുമില്ലാതെ എത്രയോ മഴത്തുരുളുകൾ നമ്മുടെ ഭൂമിയിലേക്ക് വീണിട്ടുണ്ട് മുസ്ലിമേ. പക്ഷെ എന്തിനാണ് ഇടി എന്നറിയോ? ആ ഇടി വെട്ടുന്ന സമയത്ത് നിങ്ങൾ പറയണമെന്നല്ലോ റസൂല് പറഞ്ഞതെന്താ? സുബ്ഹാനമ യുസബ്ബിഹു റഅദു ബിഹംദിഹി. അല്ലാഹുവിനെ വാഴ്ത്തി പറയുന്ന ശബ്ദമാണ് ആ കേൾക്കുന്നത്, മലക്കിന്റെ തസ്ബീഹാണ് ആ കേൾക്കുന്നത്. അതുകൊണ്ട് ആ പടച്ചവനെ വാഴ്ത്തിക്കോ എന്നല്ലാന്റെ റസൂൽ നിന്നോട് പറഞ്ഞതാണ്. ലോകം മുഴുവനും അങ്ങനെ പടച്ചതമ്പുരാന്റെ വലിപ്പത്തെ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിന് വേണ്ടി തസ്ബീഹും തഹ്ലീലും ഒക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളും അങ്ങനെയാണ്. സാൽമൻ ഫിഷ് എന്ന് പറയുന്ന ഒരു മത്സ്യമുണ്ട് കടലില്. സാൽമൻ ഫിഷ് ഉപ്പില്ലാത്ത വെള്ളത്തിൽ മാത്രം മുട്ടയിടും. എന്നിട്ടോ ഉപ്പ് വെള്ളത്തിലല്ലാതെ ജീവിക്കാൻ കഴിയില്ല. ഉപ്പില്ലാത്ത വെള്ളം കടൽ എവിടെയാണ്? അള്ളാഹുവേ എന്തൊരത്ഭുതമാണ് നീ പഠിപ്പിച്ചു കൊടുത്തതല്ല. പിന്നെ എങ്ങനെയാണ് സാൽമൻ ഫിഷ് കടലിന്റെ തിരമാല കളക്കീട് മുറിച്ചുകൊണ്ട് യാത്ര ചെയ്യുമ്പോ അതിന്റെ നാവ് കൊണ്ട് സുബ്ഹാനല്ലാഹ് എന്ന് പറയാതിരിക്കുന്നത് എങ്ങനെയാണ് റബ്ബേ? സാൽമൻ ഫിഷിന് മുട്ടയിടണമെങ്കിൽ ഉപ്പുവെള്ളമല്ലാത്ത വെള്ളം വേണം. കടലിന്റെ ഉള്ളറയിൽ ജീവിക്കുന്ന സാൽമൻ ഫിഷ് ഉപ്പില്ലാത്ത വെള്ളം അന്വേഷിച്ചു പോകുമ്പോ ആരാണ് ആരാണ് അതിനാ വെള്ളം കാണിച്ചു കൊടുക്കുന്നത്? അല്ല പടച്ചതിന് വഴി തെളിച്ചു കൊടുക്കുകയാ. ആ സാൽമൻ ഫിഷ് ഉപ്പില്ലാത്ത വെള്ളത്തിൽ പോയി മുട്ടയിട്ടിട്ട് ഉപ്പ് വെള്ളത്തിൽ ജീവിക്കാൻ വേണ്ടി തിരക്ക് പിടിച്ചോടുകയാണ്. സാൽമൻ ഫിഷിന്റെ മുട്ട വിരിഞ്ഞ് കുഞ്ഞിറങ്ങുമ്പോ ഉപ്പില്ലാത്ത വെള്ളത്തിൽ കുറെ സമയം അത് ജീവിച്ചു പോയാൽ അത് മരിച്ചു പോകുന്നതാണ്. ആ മുട്ടയിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ സാൽമൻ ഫിഷ് മത്സ്യത്തിന്റെ കുഞ്ഞു മത്സ്യങ്ങള് എത്രയോ എത്രയോ സ്പീഡിലാണ് ഊളയിട്ട് ഉപ്പ് വെള്ളത്തിലേക്ക് പോകുന്നത്. ആരാ പഠിപ്പിച്ചു കൊടുത്തത്? ആരാ പഠിപ്പിച്ചു കൊടുത്തത്? കിട്ടുന്ന മത്സ്യം കൊണ്ട് വെട്ടിക്കേറി ബിസ്മിബറം തന്നെ കഴിച്ച് സന്തോഷത്തോടെ ഉറങ്ങിയ പോരെ പെങ്ങളെ. കാട്ടുപശുവിനെ നമുക്കറിയില്ലേ? കാട്ടുപശു, കാട്ടുപശുവിന്റെ നാവെന്ന് പറഞ്ഞാൽ ഏത് വസ്തുവിലാ നാവ് കൊണ്ട് നക്കിയാലും ആ ഭാഗം അടർന്നു പോകുമെന്ന് ശാസ്ത്രം പറയുന്ന കാട്ടുപശു. ഇപ്പോഴതുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലും നമ്മുടെ പരിസരത്തും തന്നെ കാണാൻ കഴിയില്ല. കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിലെ പുസ്തകത്തിൽ കാട്ടുപശു എന്ന ഹെഡിങ്ങിന് താഴെ ആ കാട്ടുപശുവിന്റെ വീര്യത്തെക്കുറിച്ചും അതിന്റെ പ്രത്യേകതയെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് അതിന്റെ നാവ് ഏത് വസ്തുവില്ല ആ കാട്ടുപശുവിന്റെ നാവ് കൊണ്ട് നക്കിയാലും ആ ഭാഗം അടർന്നു വരുമെന്നാണ്. ഈ മൈക്ക്, ഈ മൈക്രോഫോണിൽ അത് നാവ് കൊണ്ട് നക്കിയാൽ ചാനൽ സൗണ്ടിന്റെ കച്ചവടം കൂട്ടി.
എന്ത് ചെയ്താലും സർവ്വതും നഷ്ടപ്പെടും. അങ്ങനെയുള്ള കാട്ടുപശു ഗർഭം ധരിച്ച് ആ കാട്ടുപശു ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ നിങ്ങൾ ഓർമ്മിക്കണം, പ്രസവിച്ച ഉടനെ ആ കുഞ്ഞൊരൊറ്റ ഓട്ടമാണ് പറയാം. എന്തുകൊണ്ടാ? ഏതുമ്മമാരും പ്രസവിച്ച ഉടൻ ആ കുഞ്ഞിനെ ചേർത്ത് വെച്ചിട്ട് ഒരു മുത്തം കൊടുക്കും. മൃഗങ്ങളാണെങ്കിൽ നക്കി തുടക്കി തുടക്കും, മൃഗങ്ങളാണെങ്കിൽ നാവ് കൊണ്ട് ഈ കുഞ്ഞിനെ നക്കി തുടക്കും. കാട്ടുപശു തന്റെ നാവ് കൊണ്ട് സ്നേഹം കൊണ്ട് ഈ കുഞ്ഞിനെ നക്കി തുടച്ചാൽ ഈ കുഞ്ഞിന്റെ അസ്ഥി ഉൾപ്പെടെ കാട്ടുപശുവിന്റെ നാവിന്റെ വീര്യം കൊണ്ട് തകർന്നു പോകും. അതുകൊണ്ട് പിറന്ന ഉടൻ ഒറ്റ ഓട്ടമാണ്. ആരാ പഠിപ്പിച്ചു കൊടുത്തത്? സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ഡോക്ടർ മെസ്സേജ് അയച്ചു കൊടുത്തതല്ല. ആരും കാട്ടുപശുവിന്റെ ഉദരത്തിനകത്ത് പോയി ആ കുഞ്ഞിനെ പഠിപ്പിച്ചു കൊടുത്തില്ല. പിന്നെ ആരാ പഠിപ്പിച്ചു കൊടുത്തത്? ആ പടച്ച തമ്പുരാനെ എങ്ങനെയാണ് മൃഗങ്ങളെ തസ്മീകരല്ലാതിരിക്കുക, എങ്ങനെയാണ് പറവകളെ തസ്മീകരല്ലാതിരിക്കുക, എങ്ങനെയാണ് ആകാശ ലോകത്ത് അല്ലാന്റെ മാലാഖമാര് സൂര്യനും ചന്ദ്രനും ഒക്കെ തസ്മീകരല്ലാതിരിക്കുക. അവർക്കറിയാമല്ലാഹു ആണ് വലിയവർ. എന്തൊക്കെ ലോകത്ത് നടന്നാലും ആ പടച്ച മനപ്പുറത്തേക്ക് വലിപ്പമൊന്നിനുമില്ല. അല്ലാഹുവിന്റെ വലിപ്പം അംഗീകരിച്ചു കൊണ്ടവരത് പറയുമ്പോ എന്റെ പ്രിയമുള്ള മുസ്ലിമേ, ഇന്ന് മുതൽ നമസ്കരിക്കാൻ വേണ്ടി അല്ലാഹു അക്ബർ ഓരോ അമലിന്റെ ഓരോ ഭാഗത്തു പോകുമ്പോഴും എന്തിന് അല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയാൻ പറഞ്ഞു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോടെ, സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞോടെ, ഖുദൂഉ തക്ബീർ എന്ന് പറഞ്ഞോടെ, വേറെന്തെങ്കിലും തഹ്ലീലിന്റെ തസ്ബീഹിന്റെ ദിക്റുൽ അല്ലാഹു നിങ്ങളോട് പറയാൻ പറഞ്ഞോടെ, ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ ഒളിവെടുത്തുകൊണ്ട് വന്ന് പെട്ടെന്ന് കൈ ഉയർത്തിയിട്ട് അല്ലാഹു അക്ബർ, എന്തിനാണ് പെങ്ങളെ എന്തിനാണ് പെങ്ങളെ അങ്ങനെ പറയാ നിന്നെ പഠിപ്പിച്ചതെന്നറിയോ? നീ എത്ര സുഖിച്ചാലും എത്ര സന്തോഷിച്ചാലും എത്ര ആഡംബരത്തിൽ ജീവിച്ചാലും എത്ര കൊട്ടാരത്തിന്റെ ഉള്ളറയിൽ സുഖലോലുപരായി കഴിഞ്ഞുകൂടിയാലും എന്തൊക്കെ ദുരിയാവൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയാലും അല്ലാഹുവാണ് വലിയവനും എന്ന ഒരു വലിയ മുന്നറിയിപ്പ് ഒരു ദിവസം അഞ്ചു നേരം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പടച്ചതം ഒരാളോട് പറയണമെന്നല്ലാഹുവിന്റെ തീരുമാനമാണ്. ഇന്ന് മുതൽ വരട്ടെ, ഇന്ന് മുതൽ മനസ്സിന്റെ കത്ത് വരട്ടെ. പള്ളിക്ക് കാണി നമസ്കരിക്കാൻ നിൽക്കുമ്പോ അല്ലാഹു അക്ബർ, ഞാനൊന്നുമല്ലേ, എനിക്ക് മക്കൾ തന്ന അല്ലോ, എനിക്ക് വീട് തന്ന അല്ലോ, എനിക്ക് രോഗം തരാത്ത അല്ലോ, എനിക്ക് സുഖം തന്ന അല്ലോ, എന്റെ വിഷമങ്ങളൊക്കെ മാറ്റി തന്ന അല്ലോ, എന്റെ ശരീരത്തിന് ആരോഗ്യം തന്ന അല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ വലിപ്പത്തരം നിന്റെ മനസ്സിലേക്ക് വരട്ടെ. ഫാത്തിഹ തുടങ്ങുമ്പോ ഇന്ന് മുതൽ നമസ്കരിക്കുന്ന എന്റെ പള്ളിക്കലിൽ വന്നവരെ ഫാത്തിഹ തുടങ്ങുമ്പോ നിന്റെ മനസ്സിലേക്ക് കടന്നു വരട്ടെ ആകാശ ലോകത്തിന്റെ അധിപനായ അല്ലോ, പ്രപഞ്ചത്തിന്റെ അധിപനായ അല്ലോ, അത്ഭുതങ്ങളുടെ കലവറയായ അല്ലോ, ലോകത്തിന്റെ എല്ലാ സർവരും സൃഷ്ടിച്ചിരിക്കുന്ന അല്ലോ, പരമാണുവിന്റെ ശരണം പോലും തടുത്തെറിയാൻ കഴിവുള്ള പടച്ചവനെ അല്ലാഹുവേ അല്ലാഹുവേ, ഈ പ്രപഞ്ചം മുഴുവനും നിനക്ക് തസ്ബീഹ് ചൊല്ലുമ്പോ തിരക്കുകൾക്കിടയിൽ വന്ന് ഓടി വന്നിട്ട് പെട്ടെന്നൊന്ന് കുനിഞ്ഞു നോരുകയല്ല. നീ വലിയവനാണ് അല്ലോ, നീ വലിയവനാണ് അല്ലോ, നീ വലിയവനാണ് അല്ലോ. അത് തുറന്ന് സമ്മതിക്കാൻ വേണ്ടിയിട്ടാണ് ലോകത്തിന്റെ നാനാഭാഗത്ത് ഇസ്ലാമിന്റെ പ്രകാശം ഏറ്റെടുത്തുകൊണ്ട് പ്രിയപ്പെട്ട സഹാബികൾ ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു പോയത്. ബഹുമാനപ്പെട്ട ബിലാലുൽ മഹദി റളിയല്ലാഹുവിന് ചുട്ടുകൊള്ളുന്ന മടലാരണ്യത്തിലൂടെ വലിച്ചു കൊണ്ടുപോകുമ്പോ അതുകൊണ്ട് ബഹുമാനപ്പെട്ടവര് പറഞ്ഞതെന്തോ, അല്ലോ ശത്രുക്കൾ വാക്യ കത്തി മൂത്രമൊഴിച്ചു കൊടുത്തപ്പോ പിനാറിയല്ലാഹുന്റെ പൊട്ടിക്കരന്റെ കൊണ്ട് പറഞ്ഞു, അല്ലോ അല്ലോ അല്ലോ, നീയാണ് വലിയവനല്ലോ, നീയാണ് ശക്തിമാനല്ലോ, നീയാണ് ശക്തിയുള്ളവനല്ലോ, നീയാണ് പരമാധികാരിയല്ലോ, നീയാണ് സർവസ്വം പിടിച്ചതക്കി അടക്കി വാഴുന്ന കഹോറായ
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ആ ബിലാലിനെയാണ് പിന്നെ മുത്തു റസൂൽ പറഞ്ഞത്, ബിലാലേ നീയാണ് വിളിക്കേണ്ടത്, ബിലാലേ നീയാണ് വിളിക്കേണ്ടത്, ബിലാലേ. പാറക്കല്ലുകൾ നിന്റെ വാരിയല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തര പേടിച്ചു വിളിക്കുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് നല്ല ഗാംഭീര്യത്തോടെ പുറത്തേക്ക് പറഞ്ഞ ബിലാലേ, അല്ലാഹുവിന്റെ പരിശുദ്ധ കൈവാലയത്തിന്റെ മുകൾ ഭാഗത്ത് നിന്ന് വിളിക്കൂ ബിലാലേ. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചതുപോലെ ആ ഈമാനോട്, ആ തവറോട്, ആ ഗമയോട്, ആ ഭംഗിയോട്, ആ സൗന്ദര്യത്തോട്, ആ ഈമാനോട്, ആ ശുദ്ധിയോട്, ആ ഗമയോട് ഒരു വാക്ക് വിളിക്കോ. ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? അല്ലാഹുവേ നിന്റെ വലിപ്പത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു അല്ലോ, നിന്റെ വലിപ്പത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു അല്ലോ. നമ്മളാരും വലിയവരല്ല റബ്ബേ, നമ്മളാരും ഉയർന്നവരല്ല റബ്ബേ. അതാണ് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തുർ റഹ്മാൻ. പരിശുദ്ധ ഖുർആനിന്റെ മണവാളൻ എന്ന അഭിപ്രായമുള്ള സൂറത്തുർ റഹ്മാൻ ഒരു ആയത്ത് മാത്രം 31 പ്രാവശ്യം അതിനകത്ത് ആവർത്തിച്ചിരിക്കുന്നു. ഒരായത്ത് മാത്രം എന്തിനാണ് അത്രയും ആവർത്തിച്ചത്? ഏതാണ് ആയത്ത്? എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാരും ആലോചിക്കാൻ വന്നതുകൊണ്ട് തൊപ്പിയിട്ടു. തട്ടത്തുവരെ ഒരാൾ വന്നിട്ടുണ്ട്, ഫുൾ ടൈം തൊപ്പിയാണ്, പേര് തന്നെ തൊപ്പി എന്നാണ്. അള്ളാഹു അതിന്റെ ബറക്കത്ത് കൊണ്ട് നാളെ മുത്തു റസൂലിന്റെ കരം പിടിച്ച് സ്വർഗം പുൽകാൻ ആ പ്രിയ കൂട്ടുകാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. പേര് തന്നെ തൊപ്പി എന്ന് അല്ലെ, അതിനൊപ്പം ഒരു വലിയ ഭാഗ്യം വേണം. അങ്ങനെ ഒരു പേര് കിട്ടുമ്പോ നല്ലതാ, ഇരട്ട പേര് കിട്ടുമ്പോ വെട്ടോത്തി വാസുത കാണി ചെയ്യുന്നവ എന്നൊക്കെ കിട്ടുന്നതിന് പകരം തൊപ്പി തസ്ബീഹ് തങ്ങള് ഔലിയ എന്നൊക്കെ കിട്ടുന്ന നല്ലതാ. ഞാൻ സമ്പ്രദായത്ത് പഠിക്കുമ്പോൾ ആ സമ്പ്രദായത്തിന്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കളൊക്കെ ഉണ്ട് തകരപ്പുറമ്പിലെ. ചില വീടിന്റെ കാര്യം ചോദിച്ച പുസ്തകം പറഞ്ഞു, നിനക്ക് പടച്ചോന്റെ വീട്ടിലാ ഭക്ഷണം ഞാൻ പറഞ്ഞു അൽഹംദുലില്ല. പടച്ചോൻ എന്ന് പറഞ്ഞ ഒരാളെ ഇരട്ടപ്പേരായിരുന്നു. പിന്നെ തങ്ങളുണ്ട് അവിടെ, തങ്ങള് അതും ഇരട്ടപ്പേരാണ്. അങ്ങനെ ഒരു പേര് കേൾക്കുമ്പോൾ മനസ്സിലൊരു സുഖമാണ്. പക്ഷെ അങ്ങനെ പേര് പേരുള്ളത് കൊണ്ട് ആരെയും നിസ്കാരം കൂടെ വേണമല്ലോ. വിളിക്കുന്ന പേര് അയാളുടെ സ്വഭാവത്തിനനുസരിച്ച് ചില മാറ്റങ്ങൾ വരുന്നത് കൊണ്ട് വിളിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു കൊണ്ടത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് റഹ്മാനിൽ പഴയതുപോലെയല്ല. ഇന്ന് നമ്മുടെ യുവാക്കൾക്കൊക്കെ നല്ല വിവരവും ബോധവുമുണ്ട്. പരിശുദ്ധ റമദാനിലൊക്കെ വാട്സപ്പുകളിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പുകളിലൂടെ ആയത്തിന്റെ അർത്ഥം പഠിക്കുക, ഹദീസിന്റെ അർത്ഥം പഠിക്കുക, പിന്നെ ഒരുപാട് ഇൽമുകൾ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ അതിൽ ചോദ്യോത്തരങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ യുവാക്കൾ പഠിക്കുകയാണ്. അതൊരു നല്ല മാധ്യമമായി അതിനെ ഉപയോഗിച്ചാൽ ശരിക്കും അൽഹംദുലില്ല, ശരിക്കും നമുക്കത് ഉപകാരപ്പെടും. ശരിക്ക് ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒരുപാട് കേറിക്കേണ്ടി വരും. അതിന്റെ ദൂഷ്യവശങ്ങളൊക്കെ സമയമുണ്ടെങ്കിൽ ഇൻഷാല്ലാ പറഞ്ഞു തരുന്നതാണ്. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് കിട്ടും. നല്ല അറിവുള്ളവരാണ് ഇപ്പോഴത്തെ യുവതലമുറ, ഒരുപാട് ഒരുപാട് ആളുകളെ എനിക്കറിയാം പുനലൂരിൽ നിന്ന് വന്നവര്. അതുപോലെ തന്നെ തട്ടത്തുവരയിൽ നമ്മൾ ഞാൻ ഇരിക്കുന്ന സമയത്ത് പ്രായം ചെന്നവർക്ക് ഖുർആൻ എഴുതി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി വരെ തുടങ്ങി. എല്ലാ സ്ഥലങ്ങളിലും ഉസ്താദുമാരൊക്കെ വലിയ ഉഷാറാ, പഴയതുപോലെയല്ല അൽഹംദുലില്ല. എല്ലാ സ്ഥലങ്ങളിലും യുവാക്കൾക്ക് പഠിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും മറുപടി കൊടുക്കാനും അതിനൊക്കെ വലിയ വലിയ അവസരങ്ങൾ ഉണ്ട്. എങ്കിലും ഇടയിൽ കുറെ സാധനങ്ങളുണ്ട് ഒരു ബോധമില്ലാതെ ഇങ്ങനെ നടക്കുന്ന കുറെ സാധനങ്ങൾ. കാണാൻ നല്ല ഗ്ലാമൊക്കെ ആയിരിക്കും. പെണ്ണ് കാണാൻ പോയപ്പോ വാപ്പച്ചി ആ മോന്റെ അടുത്ത് പറഞ്ഞ, മോനെ നീ പോയിട്ട് നിന്റെ ഈ ന്യൂ ജനറേഷൻ ചോദ്യങ്ങളൊന്നും പെണ്ണെടുത്ത് ചോദിക്കരുത്. അങ്ങനെയാണ് ഈ വന്ന അറിവിനെ മൊത്തം മുടങ്ങി. ഇസ്ലാമികമായ ചോദ്യം ചോദിക്കണം. അവൻ ചെന്ന് ആദ്യം വെള്ളം കൊണ്ടുവന്ന പെണ്ണോട് ചോദിച്ചത് മൺ റബ്ബുക്കാന്ന. ഇതിനപ്പുറം ഈ ഒരു ദീനുള്ള ചോദ്യം വേറെ ഇല്ലല്ലോ, നിന്റെ റബ്ബാരെന്ന ചോദിച്ചു. ഖബറിന്റെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യാ. എത്ര ബോധം ഈ ചെയ്താനുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഈ കുറെ ഇങ്ങനത്തെ അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ കുറെ കാളകളുണ്ടാവും. റമദാൻ 30 ഇബാദത്ത് ചെയ്തു, സൽക്കരണങ്ങളൊക്കെ ചെയ്തു, നല്ല ഇബാദത്തും കാര്യങ്ങളൊക്കെ ചെയ്തു. പെരുന്നാളിന്റെ അന്ന് പള്ളിയിലേക്ക് പോയപ്പോൾ ഈ വർഷം നമ്മുടെ പ്രിയപ്പെട്ട യുവതലമുറയ്ക്ക് പകർന്നു പിടിച്ച ഏറ്റവും വലിയ രോഗമായിരുന്നു വെള്ളമുണ്ടും കറുത്ത ഷർട്ടും ഒരു മോഡൽ താടിയും. അതെന്തിനായിരുന്നു എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഇൻഷാല്ലാ അടുത്ത മാസം മുതൽ ഈ സാധുവായ സഹോദരൻ പറഞ്ഞു തുടങ്ങുന്നുണ്ട്, പ്രേമം ആരോടാണ്, പ്രേമം ആരോടാണ്, പ്രേമം ആരോടാണ്.
എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഞാൻ ചോദിക്കട്ടെ, എത്രയോ നാളുകളായി നമ്മുടെ പള്ളിയിലെ ഇമാമിങ്ങളും മുഴുവനും വെള്ളിയാഴ്ച മിമ്പറിൽ നിന്നുകൊണ്ട് മേറാവിൽ നിന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രവാചക ചര്യയെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ ചെറുപ്പക്കാരാ, നിന്റെ താടി ഒന്ന് ഭംഗിയാക്കി വെച്ചുകൊണ്ട് ജീവിക്കാൻ നിനക്ക് തോന്നിയില്ലല്ലോ. അല്ലാഹുവേ, ഞാനൊരു മുസൽമാനാണെന്ന അടയാളം എന്റെ മുഖത്തുണ്ടാവണമെങ്കിൽ താടി വേണമെന്ന് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിനക്ക് തോന്നിയില്ലല്ലോ. അല്ലാഹുവിന്റെ പള്ളി വിനാരങ്ങളിലൂടെ അല്ലാഹുവിന്റെ വലിപ്പത്തെ കുറച്ച് പറഞ്ഞത് മനസ്സിലാക്കാൻ നിനക്ക് കഴിഞ്ഞില്ലല്ലോ. എത്രയോ ഉസ്താദുമാണ് പ്രഭാഷണ സീഡികൾ നീ കേട്ടവനാണ്, എത്രയോ ക്ലാസുകൾക്ക് പോയതാ. നിന്റെ പള്ളിയിൽ വെച്ച് കാണുമ്പോ ഉസ്താദ് എപ്പോഴും പറയും നിനക്ക് താടി നല്ലതാ, താടി നല്ലതാ. അല്ലാഹുവിന്റെ റസൂൽ സുന്നത്താക്കിയ താടി വെക്കാൻ പറഞ്ഞിട്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് താല്പര്യം വന്നില്ല. പക്ഷെ ഒരു സിനിമ ഇറങ്ങിയപ്പോഴോ ആ സിനിമയിൽ അവൻ ഇഷ്ടപ്പെടുന്ന സിനിമാ നടൻ പുതിയ ന്യൂ ജനറേഷന്റെ മോഡലായപ്പോ ആ മോഡൽ പോലെ താടി വെച്ചുകൊണ്ട് പള്ളിയിൽ വരാ. എങ്ങനെ ധൈര്യം വന്നു ചെറുപ്പക്കാരാ, എങ്ങനെ ധൈര്യം വന്നു ചെറുപ്പക്കാരാ. അല്ലാഹുവിന്റെ റസൂൽ ആ സിനിമാ നടനെക്കാളും നിനക്ക് ചെറുതായി പോയോ മോരേ? ഉപ്പു റസൂലിന്റെ ശാപം നിനക്ക് കിട്ടും മോരേ, അല്ലാഹുവിന്റെ റസൂലിന്റെ ശാപം നിനക്ക് കിട്ടും മോരേ. നീ ഉംറയ്ക്ക് പോയാലും നീ ഹജ്ജിന് പോയാലും അല്ലാഹുവിന്റെ റസൂലിന്റെ മദീനത്താണ് കൂടുതൽ താമസിക്കേണ്ടതെന്ന് മഹാന്മാര് പറഞ്ഞത് എന്തുകൊണ്ടെന്നറിയോ? അരമ്പ റസൂലിന്റെ പുരുത്തവും ഗുരുത്തവും എത്ര കിട്ടുന്നുവോ അത് ഈമാൻ ചാർജ് ചെയ്യുന്നത് പോലെയാ. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല എന്റെ പ്രിയപ്പെട്ട വാക്കുകളൊക്കെ വല്ലാതെ മാറിപ്പോയി. പഠിക്കാനും ഒരുപാട് അമൽ ചെയ്യാനും ഒരുപാട് പ്രസംഗം കേൾക്കാനും ഒരുപാട് ഇബാദത്ത് ചെയ്യാനും ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ട് എന്തിനാണ് ഈ കാലഘട്ടത്തിലും സിനിമാ പ്രക്ഷേപണങ്ങളുടെ പിന്നാലെ ആദർശത്തെ ചവിട്ടി തേച്ചിട്ട് കന്നുകാലികളെ പോലെ ഇറങ്ങി പോകുന്ന ചെറുപ്പക്കാരോ? ഞാൻ ഉറപ്പായും പറയുകയാ, നിങ്ങൾ ആ സിനിമാ നടനെ അനുകരിക്കാൻ വേണ്ടി വാങ്ങിയ മുണ്ടുണ്ടല്ലോ, നിങ്ങൾ ആ സിനിമാ നടനെ അനുകരിക്കാൻ വേണ്ടി വാങ്ങിയ കറുത്ത സെറ്റുണ്ടല്ലോ, നിങ്ങൾ ആ സിനിമാ നടനെ അംഗീകരിക്കാൻ വേണ്ടി മുഖത്ത് വെച്ച് പിടിപ്പിച്ച താടിയുണ്ടല്ലോ, അതിനെ വൃത്തിയാക്കി മറ്റൊരു രൂപത്തിലാക്കുന്നത് വരെ അല്ലാഹുവിന്റെ റസൂലിന്റെ പൊരുത്തം നിനക്കില്ല. ഏത് ഹാജിയാര മോനാകട്ടെ, ഏത് മുസ്ലിയാര മോനാകട്ടെ, ഏത് പള്ളി പ്രസിഡന്റിന്റെ മോനാകട്ടെ, ഏത് പള്ളിക്ക് വേണ്ടി കോടികൾ കൊടുത്ത സമ്പന്ന സാമ്രാജ്യത്വ ശക്തിയുടെ പിന്തുണ പുറക്കാരനാണ് ചെറുപ്പക്കാരനാകട്ടെ, എന്റെ പൊന്നുമോനെ അല്ലാഹുവിന്റെ റസൂൽ നിന്നോട് പിണക്കമാ. ആരോരുമില്ലാതെ ആരടി മണ്ണിന്റെ അകത്തുണത്ത് കൊണ്ട് വെച്ചിട്ട് ആരാണ് ആരാണിതെന്ന് ചോദിക്കുമ്പോ പറയണ്ടേ ചെറുപ്പക്കാരാ, എന്റെ കൽവിന്റെ കിഷണമോ, എന്റെ മനസ്സിന്റെ പ്രകാശമോ, എന്റെ റൂഹിന്റെ സൗന്ദര്യമോ, എന്റെ കണ്ണിന്റെ കാഴ്ചയോ, എന്റെ ശരീരത്തിന്റെ രോമാഞ്ചമോ, എന്റെ ജീവനോ, എന്റെ ജീവന്റെ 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 ജീവനോ, എന്റെ പുത്ര റസൂലോ എന്ന് ആരടി മണ്ണിന്റെ അകത്തിണത്ത് കിടന്നുകൊണ്ട് പറയോ? എന്റെ ചെറുപ്പക്കാരാ നിനക്ക് കഴിയണ്ടേ മോരെ? എത്ര മയ്യത്ത് കൊണ്ടുപോയി പള്ളിക്കൽ ടൗണിലൂടെ, എത്ര ചെറുപ്പക്കാരെ കൊണ്ടുവന്ന് പള്ളിക്ക പള്ളിയിലടക്കി. നീ പഠിക്കാത്തരണ്ട്, നീ തിരിച്ചറിയാത്തരണ്ട്. അല്ലാഹുവിന്റെ ഖുർആൻ സൂറത്ത് റഹ്മാൻ 30-ലധികം പ്രാവശ്യം അല്ലാഹു പറയുന്നു, ഫബി ഐ ആലാ റബ്ബികുമാ തുകദ്ദിബാ. അല്ലാഹുവിന്റെ അജായിബുകളെ, അല്ലാഹുവിന്റെ അത്ഭുതങ്ങളെ, അല്ലാഹുവിന്റെ ലോകത്ത് അസംഭ്യമാകുന്ന കാര്യങ്ങളെ മുഴുവനും പടച്ചതമ്പുരാ ചെയ്തു വെച്ചത് ആ സൂറത്തിലൂടെ പറഞ്ഞിട്ട് ചോദിക്കുകയാ. അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നതാരാ? അല്ലാഹുവിന്റെ ഖുർആൻ അർറഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാ അല്ലമഹുൽ ബയാൻ. എന്ത് രസമാണ് സൂറത്തുർ റഹ്മാൻ. അല്ലാഹുവേ, ഞങ്ങൾ മരിക്കുന്ന ദിവസം ഞങ്ങളുടെ പേര്, ഞങ്ങളുടെ പിഞ്ചോമന മക്കൾ, ഞങ്ങളുടെ കൽവായി ഞങ്ങളെ കൊണ്ട് നടക്കുന്ന മക്കൾ, ഞങ്ങളുടെ മടിയിൽ വെച്ച് മുത്തം കൊടുക്കുന്ന മക്കൾ, ആ പൊന്നോമന മക്കൾ വാപ്പച്ചിക്കു വേണ്ടി അർഹമാനോദി, ഉമ്മച്ചിക്കു വേണ്ടി അർഹമാനോദി ഹദിയ ചെയ്യുന്ന ഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലോ. 70,000 മലക്കുകളാണ് ആ സൂറത്തോടുന്ന സ്ഥലത്തിറങ്ങുന്നത്. നമ്മുടെ കബറിന്റെ അടുത്ത് വന്നിരുന്ന് നമ്മുടെ
പൊന്നാരെ പൊന്നു മോനെ പള്ളിയിൽ പോകണാന്ന് പഠിപ്പിച്ച മകൻ, തൊപ്പി വെക്കണാന്ന് പഠിപ്പിച്ച മകൻ, സ്വലാത്ത് ചെല്ലടാന്ന് പഠിപ്പിച്ചു കൊടുത്ത വാപ്പാടെ കബറിന്റെ അടുത്ത് വന്നിരുന്ന് ആ പൊന്നു മകൻ അർഹമാനോരുമ്പോ 70,000 മലക്കുകളാണ് ആ വാപ്പാക്ക് വേണ്ടി കബറിന്റെ കത്ത് സഹായത്തിൽ ഇറങ്ങുക. ആരാണ് വരിക പെങ്ങളെ, ആരാണ് വരുന്നത് പെങ്ങളെ? അല്ലാഹുവിന്റെ ഖുർആനിനെ വീടിന്റെ മൂലക്ക് ചവിട്ടി തേക്കുന്ന പെങ്ങളെ, റമദാൻ പകുതി കഴിഞ്ഞപ്പോ തന്നെ ഓഫ് ചെയ്തു വെച്ച സീരിയന്റെ ബാധ പിടിച്ചിട്ട് ശരീരത്തെ ഈമാനികമായ മാധുര്യത്തെ നശിപ്പിച്ചു കളഞ്ഞ പെങ്ങളെ, എത്ര വളർന്നു പറഞ്ഞാൽ ഒരു കാതിലൂടെ കേട്ട് മറുകാതിലൂടെ കളഞ്ഞ് ശവങ്ങളെ പോലെ വന്നിരുന്നിട്ടും കേട്ടമാ എന്റെ പെങ്ങളെ മാറ്റമുണ്ടാവണം, എന്റെ ചെറുപ്പക്കാരാ മാറ്റമുണ്ടാകണം, ആ പടച്ചതമ്പുരാന്റെ വലിപ്പത്തെ നിഷേധിക്കാൻ പാടില്ല എന്ന ഒരു വലിയ താക്കീതാണ്. എന്നായത്തിന് ആവർത്തിക്കുന്നതിലൂടെ അള്ളാഹു ലക്ഷ്യമിടുന്നതെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, എവിടെയും അള്ളാഹു അവന്റെ വലിപ്പത്തെ സീലി ചെയ്ത് വെച്ചിട്ടാണ് അള്ളാഹു തുടക്കം കുറിക്കുക. ഒരു കുഞ്ഞു ജനിച്ചാൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രങ്ങൾ പറഞ്ഞു, വലത്തെ ചെവിയിൽ ബാങ്ക്, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത്, പിന്നെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടെ ഒന്ന് മനസ്സിൽ വെച്ചോ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ പിശാജ് ആ കുഞ്ഞിന് വേണ്ടി മാത്രം 100,000,000 പിശാജിന്റെ മക്കളെ പടയ്ക്കും, നീ അവന്റെ പിന്നാലെ പോകണം, എത്ര ഓതിയാലും എത്ര ഊതിയാലും മാറാതെ വീര്യത്തോടു കൂടി ചേർന്ന് നിൽക്കണം, എങ്ങനെയെങ്കിലും അവന്റെ കൽബിൽ അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹുവിനെ നമുക്ക് എടുത്തു മാറ്റണം എന്ന് പറയും. നമ്മുടെ മക്കളെ അങ്ങനെ എടുത്തു മാറ്റുന്നത് കൊണ്ടാണ് പിന്നീട് അവര് വകതിരി വെത്തിയിട്ട് പോലും പറഞ്ഞാൽ കേൾക്കാതെ വരിക. ഉമ്മായ കിളവി എന്നും കഴുതി എന്നും വിളിക്കാത്ത മക്കളെന്ന് കുറവല്ലേ? ഉമ്മായ നോക്കുന്ന മക്കളെന്നുണ്ടോ? പെരുന്നാളിന്റെ ഒരു ഉമ്മ പറഞ്ഞു, 4 ആൺമക്കളും 2 പെൺകുട്ടികളും ഉണ്ടവർക്ക്, 6 മക്കളുടെ ഉമ്മയാണ്. പെരുന്നാളിന് ഉമ്മ ചോറൊക്കെ വെച്ചിട്ട് ഉച്ചയ്ക്ക് കാത്തിരുന്ന മക്കൾ വന്നില്ല അത്രേ, ഉമ്മക്ക് സങ്കടം വന്നു. അപ്പുറത്തുള്ള പൊന്നമ്മയ്ക്കും പ്രസന്റയ്ക്കും ഒക്കെ ഇങ്ങനെ കോരി പാത്രത്തിന് കത്തിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുത്തിട്ട് പറഞ്ഞു, ഈ പെരുന്നാളിന്റെ മക്കൾ എന്നെ കാണാൻ വന്നില്ല അത്രേ, 4 ആൺമക്കളും 2 പെൺമക്കളും ആ ഇവിടെ മക്കൾക്ക് പെരുന്നാളിന് നേരമില്ല. ഉമ്മാക്ക് എത്ര നീളമുള്ള മൊബൈൽ വാച്ച് കൊടുത്തിട്ടുണ്ട്. രാവിലെ ഉമ്മ അങ്ങോട്ട് ഓണാക്കുമ്പോ ഉമ്മ ഇളയ മോനാണ്, ഇനി ഉമ്മാണ് കഴിഞ്ഞ് അവന്റെ പെരുന്നാളും കഴിഞ്ഞ്, അവന്റെ കുത്തുബയും കഴിഞ്ഞ്, അവന്റെ കുർബാനയും കഴിഞ്ഞ്, സർവ്വതും കഴിഞ്ഞ്, ഇത്രയേ ഉള്ളൂ. ഞാനിന്ന് വൈഫിന്റെ കൂടെ ഊട്ടിയിലാണ്, മൈസൂറാണ്, വൈഫിന്റെ വീട്ടിലാണ്. വൈഫിന്റെ വീട്ടിൽ പോയില്ലെങ്കിൽ പുറത്ത് കിടക്കേണ്ടി വരും. അതുകൊണ്ടാ എല്ലാവർക്കും ഉള്ള അവസ്ഥ തന്നെയാ. ചിന്തിച്ചു നോക്കിയേ, ഉമ്മായി ഉപ്പായി നമ്മൾ കൊടുക്കേണ്ടെന്ന് ഒരു പരിഗണന കൊടുക്കണം. നിങ്ങൾ വൈഫിനെ സ്നേഹിക്കണ്ടെന്ന് സഹോദരിമാർ ഊരിയ മോതിരം തിരിച്ചിടണ്ട. സ്നേഹിക്കണ്ടെന്നല്ല പറഞ്ഞത്, അങ്ങനൊന്നുമല്ല. ഞാനും വിവാഹം കഴിച്ചതല്ലേ, അങ്ങനല്ല പറഞ്ഞത്. ഉമ്മയെ ഒന്ന് കാണാൻ, വിശേഷ ദിവസങ്ങളിൽ ഉമ്മയെ ഒന്ന് കാണാൻ സന്തോഷം അല്ലേ? നമ്മള് അങ്ങനെ ആവണ്ടേ നമ്മുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ? പക്ഷെ അത് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, പിറന്ന ഉടൻ, കുഞ്ഞ് പിറന്ന ഉടൻ വലത്തെ ചെവിയിൽ ബാങ്ക് വിളിക്കാൻ പറഞ്ഞു. എന്തിനാണ് ബാങ്ക് വിളിക്കാൻ പറഞ്ഞു? വേറെന്തെങ്കിലും പറഞ്ഞാൽ പോരാ? ഒരായത്തിൽ കുറിച്ച് ശൈത്താനെ ഓട്ടിക്കാനാണെങ്കിൽ ഏറ്റവും നല്ലത് ആയത്തിൽ കുറിച്ച് അല്ലേ? അത് ഓതിയാ പോരായിരുന്നോ? ആമൻ റസൂൽ ഓതിയാ പോരായിരുന്നോ? ഒരു ഫാത്തിഹ ഓതിയാ പോരായിരുന്നോ? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ആ ചെവിയിൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഉമ്മയുടെ ഉദരത്തിനകത്ത് കിടന്ന ആ പ്രിയപ്പെട്ട കുഞ്ഞ്, അതാണ് ഏറ്റവും വലിയ ലോകം എന്ന് ചിന്തിച്ചിരുന്ന പ്രിയപ്പെട്ട കുഞ്ഞ്, ആ കുഞ്ഞ് പുറത്തേക്ക് വന്ന് വീഴുമ്പോ ആദ്യമായി വലത്തെ ചെവിയിൽ നീ വിളിച്ചു കൊടുക്കണം എന്ന് മുത്ത റസൂൽ പറഞ്ഞതെന്താ? അല്ലാഹു നിർദ്ദേശിച്ചതെന്താ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മോനെ മോനെ, ഇത് ദുനിയാവാനടാ, ഇത് ദുനിയാവാണ് പൊന്നു മോനെ. ഇനി നിനക്ക് ആരോഗ്യം വരും, നീ ഓടും, നീ ചാടും, നീ നടക്കും, നീ സംസാരിക്കും, നീ പാട്ടുപാടും, നീ പ്രസംഗിക്കും, നീ പണം ഉണ്ടാക്കും, നീ ബിസിനസ് നടത്തും. പള്ളിക്കലിൽ ആരൊക്കെ പള്ളിക്കകത്ത് കയറിയാലും പൊന്നു മോനെ നീ കയറാറ്. മടത്ത് കെട്ടി തുടയും ചൊറഞ്ഞ് പള്ളിയിലെ മൊയിലാരെ, കമ്മിറ്റിക്കാരെ, പ്രസംഗിക്കാൻ വരുന്നവരെ ഒക്കെ കളിയാക്കി കുറ്റപ്പെടുത്തി മറ്റേ മനുഷ്യരുടെ പച്ചമാംസം കടിച്ച് കീരിത്തി
വലിയവൻ, അല്ലാഹു ആണടാ വലിയവൻ, അല്ലാഹു ആണ് മോനെ വലിയവൻ. ഇത് നാശത്തിന്റെ ലോകമാ, ഇത് ഒരുപാട് ആളുകളെ നശിപ്പിച്ച ലോകമാ. ഇവിടെ നീ പിറന്ന് വീഴുമ്പോ നിന്നെ നശിപ്പിക്കാൻ ആയിരക്കണക്കിന് പിശാചുണ്ട്, ദുനിയാവിന്റെ ആഡംബരമുണ്ട്. അതുകൊണ്ട് പെൺകുട്ടിയാണെങ്കിൽ ആ കുട്ടിയോട് വലത്തേ ചെളിയിൽ വാങ്ങ് വിളിച്ചിട്ട് പറയും, അല്ലാഹു ആണ് വലിയവൻ പെണ്ണേ, അല്ലാഹു ആണ് വലിയവൻ പെണ്ണേ. 14 വയസ്സാകുമ്പോ തന്റെ മുഖത്തിന്റെ സൗന്ദര്യം പോരാന്ന് പറഞ്ഞ് ഇന്ദുരേഖ വാങ്ങാ തന്റെ ഡാഡിയോട് നിർബന്ധിച്ച് പറഞ്ഞിട്ട് അത് പുരട്ടിയിട്ട് കോളേജിലേക്ക് സ്കൂളിലേക്ക് പോകുമ്പോ തന്നെ കാമുകന്മാരും യുവാക്കളും നോക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് കടക്കണ്ണു കൊണ്ട് ഒഴിക്കണ്ണെറിഞ്ഞിട്ട് നടന്നു പോകുന്ന പെണ്ണേ, നീ പിറന്നപ്പോ തന്നെ നിന്റെ ചെവിയില് അല്ലാഹുവിന്റെ റസൂല് പറയാൻ പറഞ്ഞതെന്താ, അല്ലാഹുവാണ് വലിയവനെന്ന് മറക്കല്ലേ. അങ്ങനെ മറക്കാതിരുന്നത് കൊണ്ടാണ് സ്വന്തം കൈകൊണ്ട് ഒരു വിറക് കഷണം എടുത്തിട്ട് ഈജിപ്തിന്റെ മണ്ണിൽ മഹദിയായ നബീസത്തിൽ മിസ്രിയ റളിയല്ലാഹു തആല അന്ന ഖബർ കുഴിച്ചത്. അല്ലാഹുവിന്റെ വലിപ്പത്തെ സൗന്ദര്യം വന്നു, പണം വന്നു, പദവി വന്നു മറന്നില്ല, ആ പ്രിയപ്പെട്ടവര് മറന്നില്ല. നമ്മുടെ സഹോദരിമാരോ നെടുന്ന ചുരിദാറ്, അല്ലാഹുവേ അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരിമാരെ കാക്കണേ റബ്ബേ, ഞങ്ങളുടെ ഭാര്യമാരെ കാക്കണേ അല്ലാ. തൊലിയുടെ നിറം പുറത്ത് കാണുന്ന ചുരിദാറിന്റെ പാന്റ്, അതിന്റെ പേരെന്തെന്നെ ഇംഗ്ലീഷിലൊരു പേര് പറയും, തന്നറിയോ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടുള്ള വിളികളും. അതൊക്കെ പഠിച്ചു നോക്കണം, എനിക്ക് അറിയാമായിരുന്നു, മറന്നുപോയി. എന്തോ ലെസ്കിയോ, ലെസ്കിയോ, ലഗ്നസ്, ലഗ്നസ് അല്ലേ. എന്തായാലും ഒരു സാറിന് ഒരു പേരുണ്ട്, അത് ചുരിദാറിന് എന്താ കാലിലേക്ക് അങ്ങോട്ട് ഇട്ടാൽ തൊലിയുടെ നിറത്തിലുള്ളത് കിട്ടും തുണി. അതിട്ടു അത് അവിടെ കഷ്ടപ്പെട്ട് വാങ്ങണ കാലം അത് ഇടാതെ പോയപ്പോരെ. ഇങ്ങനെ ചിരിക്കുന്നവരത് കാണുമ്പോ ചിരിക്കൂല, മൊബൈൽ കൊണ്ട് പറയാമോ, വെറുതെ പറഞ്ഞതല്ല. നമ്മുടെ വീട്ടിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന മോള് ഇറങ്ങി പോകുമ്പോ ഉളുപ്പ് വേണം തന്തമാരെന്ന് പറഞ്ഞിരിക്കാൻ നോക്കണം. നിന്റെ മോഡല്ലേ പോകുന്നത്, എന്ത് കോല. ജനിഷനിൽ കാമക്കണ്ണമായി കഴുകന്മാര് കാത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പറയും, ഹിന്ദുക്കളെ കുറ്റം പറയും, എന്നെ മോളെ കൊണ്ടുപോയി അവ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ആരും ആരും കുറ്റം പറയണ്ട, നിന്റെ മക്കളെ വളർത്താൻ നിനക്കറിയാത്തതുകൊണ്ട് സംഭവിച്ചതാ. നമ്മളെ നാട്ടിലെ ഹൈന്ദവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് പെണ്ണുങ്ങളെ വേണമെങ്കിലും മുസ്ലിങ്ങൾ മാത്രമല്ല, ഇഷ്ടംപോലെ സഹോദരിമാരുണ്ട് കൊണ്ടുപോകാൻ. നിങ്ങളുടെ മക്കളെ വളർത്താൻ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് അവരെ പഴിചാരിയിട്ട് കാര്യമില്ല. മുസ്ലിം വീടിന്റെ ദാരിദ്ര്യത്തിന്റെ അകത്ത് നിറങ്ങി പോകുന്ന പെൺകുട്ടിയുടെ മോഡല് കണ്ടാൽ ആലോചിച്ചു നോക്കി, എന്തൊരു ആഭാസമാണ് നമ്മുടെ സമുദായത്തിലെ സഹോദരിമാര് ചെയ്യാൻ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, ലം അറഹുമാ, ഞാൻ ആ രണ്ടു കൂട്ടരെ കാണാതിരിക്കട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതിൽ ഒന്ന് സാവന കാസിയാതുൻ ആരിയാതുൻ മൈലാതുൻ മുമീലാതുൻ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, പെണ്ണേ ചാഞ്ഞും ചരിഞ്ഞും നടക്കുന്നവരാണെന്ന് പറഞ്ഞ മുത്ത റസൂൽ നിനക്കൊരു വിശേഷണം കൂടി അതിന്റെ തൊട്ടുതാടെ പറഞ്ഞിട്ടുണ്ട്. പെങ്ങളെ, നീ വസ്ത്രം ധരിച്ചവളാണെങ്കിലും ധരിക്കാത്തവരെ പോലെയുള്ള മുത്തേ നബി മുഹമ്മദ് മുസ്തഫ. ണ്ടുകൾ എത്ര കഴിഞ്ഞു അന്ന് പറഞ്ഞതാ, നരകത്തിൽ പോകുന്ന ചില പെണ്ണുങ്ങൾ വരും അവസാനം, അവര് വസ്ത്രം ധരിച്ചെങ്കിലും ധരിക്കാത്തവരെ പോലെയാ, അവര് പാൻഡിട്ടാലും പാൻഡിടാത്തവരെ പോലെയാ. തൊലിയുടെ നിറമുള്ള പാൻഡ് തെച്ചുകൊണ്ട് കല്ലമ്പലത്തോടെ പള്ളിക്കല്ലോടെ പോകുന്ന ആളിലൂടെ ഞാൻ വലിയ മിടുക്കിയായി പോയെന്ന് കരുതി പോകുന്ന പെണ്ണേ, ഉദിത്ത് റബ്ബൽ ഏകൽ പോലെ ഉദിപ്പെടാ ഞാനം പലേതും ന്യായമാൽ അല്ലാഹുവേ. ഈജിപ്തിന്റെ മണ്ണില് സ്വന്തം കൈയുടെ തടിക്കഷണം കൊണ്ട് കബർ ഒഴിച്ചിട്ട് ആ കബറിന്റെ അകത്തിറങ്ങിയിരുന്ന 6000 പ്രാവശ്യം അല്ലാഹുവിന്റെ ഖുർആൻ ഓതി തീർത്തു പോയ, അല്ലാഹുവിന്റെ ഖുർആൻ ഓതി തീർത്തു പോയ നഫീസത്തിൽ മിസ്രിയ അല്ലാഹുവിനെ പറയണം, സഹോദരങ്ങൾ പറയണം, നഫീസത്തിൽ മിസ്രിയ. ഞാൻ പോയിട്ടുണ്ട് ആ കബറിൽ, ഞാൻ കണ്ടതിൽ വെച്ച് നല്ല ഭംഗിയുള്ള ഒരു മക്ബറ. അല്ലാഹുവേ, എത്ര കാശ് മുടക്കിയിട്ടാണ് കളർ ബൾബുകൾ ആ മക്കാമിന്റെ മുകൾ ഭാഗത്ത് കെട്ടിയിട്ടിരിക്കുന്നത്. സ്വർണ നിറത്തിൽ ലംഘിത്തിളങ്ങുന്ന മനോഹരമായ പള്ളി, ആ പള്ളിയുടെ ഒരു ഭാഗത്ത് ഇബാദത്ത് ചെയ്തിരുന്ന സ്ഥലത്ത് പോലും നിസ്കരിക്കാൻ ജനങ്ങളുടെ തിരക്കാണ്.
ആയിരക്കണക്കിന് ആളുകൾ മത്സരിക്കുന്ന എന്തുകൊണ്ടാണ് അല്ലാഹുവേ പടച്ചവനെ പാരമ്പര്യത്തിന്റെ കണ്ണിയാണ് അല്ലാഹുവിന്റെ വലിപ്പത്തെ തിരിച്ചറിഞ്ഞപ്പോ അല്ലാഹു കൊടുത്ത ആദരവും മഹത്വവുമാണ് നിങ്ങളെ നീ ആരെ പേടിച്ചിട്ടാണ് ആരെ വിശ്വസിച്ചിട്ടാണ് കബറിന്റെ കത്തനത്തിലേക്ക് പോവുക എന്റെ പൊന്നുമോടെ സുഖവും ആഡംബരവും കുന്നുകൂടുമ്പോ നീ മറക്കല്ലേ അല്ലാന്റെ വലിപ്പത്തെ മറക്കല്ലേ അല്ലാന്റെ വലിപ്പത്തെ മറക്കല്ലേ അള്ളാന്റെ വലിപ്പത്തെ മറക്കല്ലേ അതിനു വേണ്ടിയാണ് നിന്റെ കാതിലൂടെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയാൻ അല്ലാഹു റസൂൽ പഠിപ്പിച്ചത് എല്ലാ മക്കളും കേൾക്കാൻ വേണ്ടി ഇതിന്റെ കൂടെ ഒന്ന് രണ്ട് പ്രധാന കാര്യം ചെയ്യാൻ പറഞ്ഞു ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൂടെ ഇന്നിയോ ഈ ദുഹാബിക്കവ ദ്വിതീയത്തെ ഹാമിന് ഷൈത്താൻ റജീം എന്നൊരു ആയത്തുണ്ട് ഖുർആനിൽ നല്ല നേട്ടമുണ്ടാവും ഈ ആയത്ത് കുഞ്ഞിന്റെ കാതിൽ ഇങ്ങനെ ഓതിക്കൊടുത്ത ഇഖാമത്തിന് ശേഷം ഇതോടൊപ്പം കുഞ്ഞിന്റെ തലയിൽ തലയിൽ എന്ന് പറയുന്നു വലത്തെ ചെവിയിൽ എന്ന അഭിപ്രായമുണ്ട് അഭിപ്രായമുണ്ട് എന്ന് പറയുന്നതിനൊക്കെ കട്ട് ചെയ്തിട്ട് കിളിപ്പാട്ടിടരുത് നാളെ എന്തെങ്കിലും ഒരു കാര്യം മലയാള ഒത്തുവയെ കുറിച്ച് പറഞ്ഞതായാലും അറബി ഒത്തുവയെ കുറിച്ച് പറഞ്ഞതായാലും പറയുന്നതിന്റെ അവിടെ എവിടെയും വെട്ടിയിട്ട് വാക്കവിത എടുത്ത് മറച്ചിടാന്ന് പറഞ്ഞു കിട്ട് അവരൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താ അവര് നിങ്ങളെ മുഴുവനും കഴുതകളാക്കാനുള്ള ലക്ഷ്യമാണ് അവരെ ചിന്തിക്കുക പക്ഷേ നിങ്ങൾ ബുദ്ധിയുള്ളവരല്ലേ ചിന്തിച്ചുകൂടെ എത്രയോ ചെറുപ്പക്കാരെ എനിക്ക് വ്യക്തമായിട്ടറിയാം വള്ളക്കടവിൽ അട്ടക്കുളങ്ങരയിൽ തട്ടത്തുമലയിൽ തട്ടത്തുമലയിലൊക്കെ ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്തൊക്കെ അവിടുത്തെ ചുറ്റുവട്ടത്തുള്ള പുത്തമ്പാദികൾക്കൊക്കെ ശല്യമായിരുന്നു എപ്പോഴും അവിടെ അഷ്റഫ് സാഹിബ് പ്രസിഡന്റ് ആണ് പാവം ഇങ്ങനെ തന്നെ ഇരിക്കും കമ്മിറ്റിയിലും ഇങ്ങനെ തന്നെ വള്ളിക്കകത്തും ഇങ്ങനെ തന്നെ എപ്പോഴും ഇങ്ങനെ തന്നെ എന്നോട് പറയാം ഉസ്താദ് അങ്ങനെ മൗലിന്റെ വിഷയങ്ങളൊന്നും അത്ര കട്ടിക്കും പറയണ്ട ഇനി അവരെ കടന്ന് ബഹളം വെച്ചുവിടോ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങനെ ജീവിക്കുന്ന ഞാൻ പുത്തനാശയത്തിലേക്ക് പോയി എന്ന് പറയാൻ കേരളത്തിലെ സുന്നത്ത് ജമാഅത്തുകാർ തന്നെ രംഗത്ത് വരുന്നത് എവിടെയാണ് തെറ്റുപറ്റിയതെന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ സമയമായതുകൊണ്ട് എനിക്ക് ഞാൻ ഒരു സംഘടനയെ പുത്തൻവാദികളെ അല്ലാതെ സുന്നത്ത് ജമാഅത്തിനെ എതിർത്തുകൊണ്ട് ഞാൻ ഇന്നുവരെ പ്രസംഗിച്ചിട്ടില്ല നിങ്ങൾക്കത് കേൾപ്പിക്കാനും പറ്റില്ല ഒരു വ്യക്തിയെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ അധിക്ഷേപിച്ചിട്ടില്ല പക്ഷേ ആയിരക്കണക്കിന് ഉസ്താദുമാറിന് ഔഷാദ് ബാക്കികൾ അധിക്ഷേപിച്ചു അതുകൊണ്ട് അള്ളാഹു എനിക്കത് നേട്ടം എന്താണ് എത്ര എത്ര ബന്ധങ്ങൾ എത്ര മഹാന്മാർ എത്ര ഉസ്താദുമാർ നാഗൂർ നിന്ന് ഇന്ന് രാവിലെ എത്തിയതാണ് ഞാൻ എത്രയോ അനുഭവങ്ങൾ സിയാറത്തിലൂടെ എത്രയോ മഹാന്മാർ നിങ്ങൾ ചിന്തിച്ചു നോക്കണം അള്ളാഹുവിന്റെ ബന്ധത്തിലേക്ക് ഒരു മനുഷ്യൻ ലക്ഷ്യമിട്ടിറങ്ങിയാൽ അവനെ വാരി വലിച്ച് നശിപ്പിക്കാൻ വേണ്ടി ഷെയ്ത്താൻ നാല് ഭാഗത്തുനിന്നുണ്ടാവും അത് പൂമാലകളെ പോലെ ഏറ്റ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെല്ലയെ ലോകത്തിനോട് നെഞ്ചു വിരിച്ചു പറഞ്ഞു കൊടുക്കാൻ ഉസ്താദുമാരുടെ ഗുരുത്വം കൊണ്ട് അള്ളാഹു മരിക്കുന്നതുവരെയും അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാം അതുകൊണ്ട് വലത്തെ ചെവിയിലാണ് ഈ സൂറത്ത് ഓതേണ്ടത് എന്നും തലയിലാണ് ഓതേണ്ടത് എന്നും ഒക്കെ അഭിപ്രായമുണ്ട് ഇനി മൂക്കിൽ ഊതി കൊടുക്കാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ നല്ല വാട്സപ്പ് വന്നാ വന്നു അല്ലാഹു പറയാൻ കഴിയില്ല എഡിറ്റിങ്ങിന്റെ കാലമാണ് വേണ്ടിട്ടത് ചട്ടിയായിട്ട് പോകുന്നു വെറുതെയിട്ടത് തുണി ഇല്ലാതെ ഓടുന്നു ആ കാലമാണ് ഒന്നും പറയാൻ പറ്റൂല ഉമ്മ വിളിക്കുന്നത് 3 വയസ്സുള്ള മോൻ യൂട്യൂബിലിട്ട കേരളമാണ് അല്ലാഹു കാത്തിരിക്കട്ടെ അപ്പോ ഈ 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് കുഞ്ഞിന്റെ തലയിൽ ഓതി കൊടുക്കണം ബാങ്ക് വേണമെങ്കിൽ ഉമ്മാക്ക് തന്നെ കുഞ്ഞിന് ഓതി കൊടുക്കാം പ്രസവിച്ച ഉമ്മാക്ക് തന്നെ കൊടുക്കാം ആപ്പ വെളിയിൽ ഇങ്ങനെ നിൽക്കല്ലേ ഫ്ലാസ്ക് ഒക്കെ ആയിട്ട് അപ്പടെ വലിയ മെഗിക്കോളേജിലാണെങ്കിൽ കാക്കത്തിട്ടോ ആകെ വേണോ അല്ലാത്ത സ്ഥലത്ത് ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ മെഡിക്കൽ കോളേജ് ഇപ്പൊ പ്രസവമൊന്നുമില്ല ബാക്കിയൊക്കെ വലിയ ഹോസ്പിറ്റലിലല്ലേ അപ്പൊ അവിടെ പ്രിയപ്പെട്ട ഭർത്താവ് പുറത്തുണ്ട് ആ പ്രിയപ്പെട്ട ഭർത്താവിന് വന്നിത് ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഭാര്യക്ക് വാങ്ങുവി കാമത്തും കൊടുക്കാം പക്ഷെ സൂറത്ത് ഓറാൻ പാടില്ല ഭാര്യ വലിയ ശുദ്ധിക്കാരിയല്ലേ വിളിക്കണ്ടേ അപ്പൊ അതുകൊണ്ട് അത് കഴിയില്ല ടിക്ടോക്കിൽ നിന്ന് എല്ലാ ശുദ്ധിയാന് ശേഷമേ പിന്നെ ഭാര്യ ഖുർആൻ ഓതാവും അതുകൊണ്ട് ഈ പുരുഷന്മാരാരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അത് ഓതി കൊടുക്കണം അതും ഈ സൂറത്ത് തന്നെയാണ് അല്ലാഹു റസൂൽ പറഞ്ഞത് قل هو الله احد അതും അല്ലാഹുവിന്റെ വലിപ്പത്തെ അല്ലാഹുവിന്റെ ഏകത്വത്തെ അല്ലാഹുവിന്റെ കഴിവിനെ അല്ലാഹുവിന്റെ ശക്തിയെ ഓർമ്മപ്പെടുത്തുന്ന സൂറത്തായി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദങ്ങൾ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ പിന്നെ ഒരു അത്ഭുതം ലോകത്ത് നടക്കുന്നുണ്ട് എന്തെന്നറിയോ
എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പള്ളി മിനാരത്തിലൂടെ വാങ്ങി വിളിക്കുമ്പോ ഏറ്റവും കൂടുതൽ പറയാൻ അള്ളാഹു പറഞ്ഞ ലഫ്ദ് ഏതാണ്? ഏറ്റവും കൂടുതൽ പറയാൻ അള്ളാഹു നിർദ്ദേശിച്ച ലഫ്ദ് ഏതാണ്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതിങ്ങനെ മനുഷ്യൻ കേട്ടുകൊണ്ടിരിക്കട്ടെ, അതിങ്ങനെ മനുഷ്യൻ കേട്ടുകൊണ്ടിരിക്കട്ടെ. അത് മനുഷ്യന്റെ കർണവിടത്തിലേക്ക് എത്തട്ടെ. നമസ്കരിക്കാതെ പള്ളിക്കല ടൗണിലൂടെ വിലപിടിപ്പുള്ള വാഹനത്തിന്റെ കത്ത് ചാരിയിരുന്നുകൊണ്ട് പാട്ട് കേട്ടുകൊണ്ട് പോകുന്ന ആധുനിക കാലഘട്ടത്തിലെ യുവകോമളനായ ചെറുപ്പക്കാരന്റെ കർണപുടങ്ങൾ ഇടിച്ചു തുളച്ചകത്തേക്ക് കിടക്കട്ടെ. അല്ലാഹുവാണ് വലിയവൻ, അല്ലാഹുവാണ് വലിയവൻ, അല്ലാഹുവാണ് വലിയവൻ. നീ എവിടെ കിടന്നവനാ, നീ എവിടെ കിടന്നവനാ? പൊട്ടാ നീ മുന്തുള്ളി പിഞ്ചോരക്കട്ട, പിന്നെ ഇന്ന് കാട്ടം ചുമന്നോരു കുട്ട. ശുജായി മുസ്ലിയാരെ ബൈത്താണ്, എത്ര അർത്ഥവത്താണ്! ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു നജസായ തെറിച്ചു വീണുപോയ തുള്ളിയിൽ നിന്ന് ജനിച്ചു വീണ മനുഷ്യവർഗത്തിന് അള്ളാഹു പടച്ചതമ്പുരാ കൊടുത്ത അപാരമാര അത്യുത്കൃഷ്ടമാര അനുഗ്രഹങ്ങളെ മതിമറന്നുകൊണ്ട് നെട്ടോട്ടമോടുന്ന ആ മനുഷ്യന്റെ കാതിലേക്ക് കേക്കട്ടെ. മനുഷ്യരേ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം എത്ര വലുതെന്നറിയുമോ? وتور سينين وهذا البلد الأمين لقد خلقنا الإنسان في أحسن تقدير. അള്ളാഹുവിന്റെ ഖുർആനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില സത്യം കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, മനുഷ്യരെ ഏറ്റവും നല്ല രൂപത്തിലാണ് ഞാൻ പടച്ചിരിക്കുന്നത്, ഏറ്റവും നല്ല ഭാവത്തിലാണ് ഞാൻ പടച്ചിരിക്കുന്നത്. അള്ളാഹുവേ, അള്ളാഹുവേ, ആ മനുഷ്യവർഗം നിന്നെ മറന്നു പോകുന്നല്ലോ അല്ലാ, ആ മനുഷ്യൻ നിന്നെ മറന്നു പോകുന്നല്ലോ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, മറക്കല്ലേ, മറക്കല്ലേ. മക്കളെ അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചോ. ലോകത്ത് അല്ലാ അള്ളാഹുവിന്റെ വലിപ്പത്തെ തിരിച്ചറിഞ്ഞോ. ഞാൻ സങ്കടം വന്നു പോയത് നാഗൂർ യാത്ര കഴിഞ്ഞ് സിയാറത്ത് കഴിഞ്ഞ് രാമനാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്തൂടെ വരുമ്പോ, രാമേശ്വരം എന്ന് പറയുന്ന സ്ഥലത്തൂടെ വരുമ്പോ, ആദനബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഹാബീൽ എന്ന് പറയുന്ന ഒരു പൊന്നുമോനെ ഉസ്താദുമാര് 90% പണ്ഡിതന്മാര് ഏകാഭിപ്രായത്തിൽ പറഞ്ഞ് രാമേശ്വരത്താണ് അടങ്ങിയിരിക്കുന്നത്. ഹാബീലിന്റെ കബറൊന്ന് കാണാൻ വേണ്ടി രാമേശ്വരം എന്ന് പറയുന്ന രാജ്യത്തിലൂടെ യാത്ര ചെയ്യുമ്പോ മനോഹരമായ സ്ഥലമാണ്. അതേ കടലിന്റെ മുകൾ ഭാഗത്തിലൂടെ മനോഹരമായ കിലോമീറ്ററുകളോളമുള്ള പാലമുണ്ട്. ബഹ്റൈനിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് മുറിച്ചു കടക്കാനുള്ള പാലം പോലെ അൽഹംദുലില്ലാ ആ പാലത്തിന് മുഴുവനും APJ അബ്ദുൽ കലാമിന്റെ ഫോട്ടോകളാണ്. പെട്ടെന്നാണ് ഞാൻ ചിന്തിച്ചത്, രാമേശ്വരം അബ്ദുൽ കലാമിന്റെ നാടാണല്ലോ. മനസ്സൊന്ന് കുറിച്ചു പോയി, എവിടെയാണ് ആ മനുഷ്യനെ അടക്കിയിരിക്കുന്നതെന്ന് കാണാ. ഇന്ത്യ രാജ്യത്തിന്റെ യശസ് ോളം ഉയർത്തിയ മനുഷ്യനല്ലേ ലോകത്ത്? അങ്ങനെ ഒരു മനുഷ്യൻ മരണപ്പെട്ടിട്ട് ഇതുപോലെ ഒരു ആദരവ് കൊടുത്ത മറ്റൊരു മയ്യത്തിനെ കാണാൻ പറ്റുമോ? ലോകത്ത് ഒരാളുപോലും കുറ്റപ്പെടുത്താത്ത ഒരു മയ്യത്തല്ലേ? ആർക്കും ഒന്നും പറയാനില്ല, ആർക്കും മോശത്തരങ്ങളൊന്നും പറയാനില്ല. അല്ലാഹുവേ, ഞാൻ ആ ഖബറിന്റെ ഭാഗത്ത് ചെന്നപ്പോ ഗവൺമെന്റ് എഴുതി കൊടുത്ത വിശാലമായ വസ്തുവിന്റെ മധ്യഭാഗത്ത് ഒരു ചെറിയ ഖബറ്, അതിന്റെ ചുറ്റുവട്ടത്ത് വേറെ ഖബറുകളില്ല. സലാം പറയാൻ ഒരാളില്ല, ഖുർആൻ ഓരാൻ ഒരാളില്ല. മനസ്സുമല്ലാതെ സങ്കടം വന്നുപോയി. ഞാനവിടെ പോയൊരു ഫാത്തിഹ ഓതി ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പദവിയിലേക്ക് കാലെടുത്തു വെച്ച ആ ഒരു മഹാമനുഷ്യക്ക് വേണ്ടി ദുആ ചെയ്തവിടെ തിരിക്കുമ്പോ എന്നോടൊപ്പം വന്ന കൂട്ടുകാർ പറഞ്ഞു, സ്താറേ ഈ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യണമോ? എന്തുകൊണ്ട് ദുആ ചെയ്തുകൂടോ? എന്തുകൊണ്ട് ദുആ ചെയ്തുകൂടോ? പ്രിയപ്പെട്ടവരെ, അള്ളാഹു പുറത്തു കൊടുക്കുന്നെങ്കിലോ, അല്ലാഹു എല്ലാ പ്രവർത്തനങ്ങളും സോലിഹാരാമലായി സ്വീകരിക്കുന്നെങ്കിലോ, നമ്മുടെ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തിയല്ലേ? പരസ്യമായി കണ്ണുകുടിച്ചതായിട്ട് ആരും കണ്ടിട്ടില്ല, വ്യഭിചരിച്ചതായിട്ട് ആരും കണ്ടിട്ടില്ല, പ്രസവിച്ച മാതാവിനെ ചവിട്ടിയതായിട്ട് ആരും മറന്നിട്ടില്ല, ഒരു തിരുമകളും പരസ്യമായി ചെയ്തതായിട്ട് ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെ ഇബാദത്തിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ ആ വ്യക്തി ചില പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് പിന്നീട് അറിയാൻ കഴിഞ്ഞു. അമ്മ
അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിന്റെ വലിപ്പത്തെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഇംഗ്ലീഷ് ഭാഷയിലാണ് ഈ സമുദായം അതൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാലം വരട്ടെ. എന്റെ മുമ്പിലിരിക്കുന്നവരോടൊരു സങ്കടമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ രാജ്യത്തിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുമ്പോ, ആകാശലോകത്തിന്റെ അത്ഭുതങ്ങളിലേക്ക് കയറി പോകുമ്പോ, ആരുടെ മണ്ണിന്റെ അകത്തുളപ്പ് തന്നെ കൊണ്ടുവെക്കുമ്പോ, എന്നൊരാൾ തനിക്കൊരു മകനില്ലാതെ, തനിക്കൊരു മകളില്ലാതെ ഒരു മനസ്സിന്റെ അകത്തൊരു സങ്കടം തോന്നിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്റെ മുമ്പിലിരിക്കുന്നവരെ, നമുക്ക് ആരുമില്ല ഒരാൾ, ആരോരും തിരിഞ്ഞു നോക്കാത്ത കബറായി നമ്മുടെ കബറ് മാറല്ലേ. അള്ളാഹുവിന്റെ വലിപ്പത്തരത്തെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണേ, അള്ളാഹുവിന്റെ വലിപ്പത്തരത്തെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണേ. അള്ളാഹിന്റെ പള്ളിയിൽ നിന്ന് വാങ്ങി വിളിക്കുമ്പോ, പഴയകാലത്തൊക്കെ കുഞ്ഞു മക്കള് തലയിൽ തുണിയിടാൻ വേണ്ടിയിട്ട് ഉമ്മയോടകം നിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇന്ന് മക്കൾക്ക് നേരമില്ല. ഒരു വയസ്സാകുന്നതിന് മുമ്പ് വലിയ ടാബ് വാങ്ങിച്ചു കൊടുത്തിട്ട് ഗെയിം കളിപ്പിക്കുകയാണ്. പരസ്പരം അടിച്ചും ഇടിച്ചും കൊട്ടാരങ്ങൾ തകർത്തെറിഞ്ഞ് മക്കളുടെ മനസ്സ് ഒരു പ്രതികാരത്തിന്റെ ഏറ്റവും വലിയ ദാഹം മനസ്സിന്റെ പിടക്കിടക്കുന്ന മക്കളായി വളർന്നുകൊണ്ടിരിക്കുകയാ. എല്ലാം തകർക്കുക, എല്ലാം നശിപ്പിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളോട് വാഹന കളിപ്പാട്ടം കൊടുക്കുന്ന കടയിൽ ചെന്നിട്ട് മോനെ നിനക്ക് ഏത് വാഹനം വേണമെന്ന് ചോദിച്ചാ നിന്റെ പൊന്നുമോൻ ആദ്യം പറയും എനിക്ക് JCB വേണമെന്നാണ്. അതാകുമ്പോ എല്ലാം പെട്ടെന്ന് തകർക്കാൻ പറ്റുമല്ലോ. നമ്മുടെ മക്കളുടെ മനസ്സങ്ങനെ ആയി പോയുമ്മാ, നമ്മുടെ മക്കളുടെ മനസ്സങ്ങനെ ആയി പോയുമ്മാ. ഉമ്മ മരിച്ചാ കരയാത്ത കുട്ടി, വാപ്പ മരിച്ചാ കരയാത്ത കുട്ടി, കളിപ്പാട്ടം കൊട്ടുമ്പോ പൊട്ടി പൊട്ടി കരയുകയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, ഈ ലോകത്ത് നമ്മുടെ മക്കൾ നമുക്ക് ഉപകാരപ്പെടുമോ തമ്പുരാനെ? അറിയില്ല റഹ്മാനെ, അറിയില്ല നടച്ചവനെ. ഈ പള്ളിക്കൽ ഒരുപാട് നല്ല ആളുകളുള്ള സ്ഥലമാണ് റബ്ബേ, ഒരുപാട് സോലിഹീങ്ങളുള്ള സ്ഥലവാ, ഒരുപാട് മുസ്ലിങ്ങളുള്ള സ്ഥലവാ, ഒരുപാട് മുസ്ലിം യുക്തമാരും യുക്തമാരും ഒക്കെ നിറഞ്ഞു കവിഞ്ഞ് ജീവിക്കുന്ന സ്ഥലവാ. അല്ലാഹുവേ, ഇസ്സത്ത് നിലനിർത്തണേ അല്ലോ, ഇസ്സത്ത് നിലനിർത്തണേ അല്ലോ, ഇസ്സത്ത് നിലനിർത്തണേ അല്ലോ. ഉസ്താദ് പോലെ മോനെ എന്ന് പ്രഭാഷണം എവിടെയാ? പള്ളിക്കലാ ഉസ്താദ് എന്ന് പറഞ്ഞപ്പോ മോനെ അത് നല്ല സ്ഥലവാ, ഒരുപാട് മുസ്ലിങ്ങളുള്ള സ്ഥലവാ, ചെറുപ്പക്കാർക്ക് നല്ല വാള് പറഞ്ഞു കൊടുക്കണം. മൈലക്കാട് ഷായുമായി ബന്ധപ്പെട്ട് അടുത്ത ഈ മാസം ലാസ്റ്റ് അൽഹംദുലില്ലാ കൊല്ലം ജില്ലയുടെ ഇട്ടിക്കരയിൽ ഞാൻ പ്രഭാഷണം നടത്തുന്നുണ്ട്. ആ കാര്യം പറഞ്ഞപ്പോ അതിന് ഉസ്താദ് പറഞ്ഞതാ, പള്ളിക്കാര് നല്ലവരാ, ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാരുള്ളതാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോ, അല്ലാഹുവിന്റെ വലിപ്പത്തരത്തെ അംഗീകരിച്ചതിന് വേണ്ടി ബിലാലിൽ മുഹദ്ദി റളിയല്ലാഹു അൻഹു അനുഭവിച്ചത് നീ അനുഭവിക്കേണ്ടി വരൂല ചെറുപ്പക്കാരാ. സഹദ് റളിയല്ലാഹുവിന്റെ സ്വന്തം മണവാട്ടിയെ പറഞ്ഞിട്ട് ഊരി പിടിച്ച ആളെടുത്ത് അല്ലാഹു ഒക്കെ പറഞ്ഞു പറഞ്ഞ് ഒരു ത്യാഗം നിനക്ക് ഒരിക്കലും ചെയ്യേണ്ടി വരൂലടാ. അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ രാജ്യത്ത് വരൂല പൊന്നുമോനെ. ഹംസാ റളിയല്ലാഹു അൻഹു ഇന്റെ മുത്തു റസൂലിനെ തൊടാതെ ആർക്കാ ധൈര്യമെന്ന് ചോദിച്ചു ചാടി ഇറങ്ങിയിട്ട് അല്ലാഹുവേ, വഹ്ശി എന്ന് പറയുന്ന ക്രൂരമായ മനസ്സിന്റെ ഉടമ ആ ബഹുവന്ധ്യരെ വെട്ടിയെരിഞ്ഞ കഷണങ്ങളായി ഉഹദിന്റെ മണ്ണിൽ വാരി വലിച്ചെറിഞ്ഞു പോയ ത്യാഗം എന്റെ മുമ്പിലിരിക്കുന്ന ചെറുപ്പക്കാരാ നിനക്ക് ചെയ്യേണ്ടി വരില്ലടാ. പിന്നെ നിനക്ക് ചെയ്യേണ്ടി വരുന്നതെന്തോ, കല്യാണത്തിന് പോയാലും മരിപ്പിന് പോയാലും കളിക്കാൻ പോയാലും ക്രിക്കറ്റ് കളിക്കാൻ പോയാലും നീ കോളേജിൽ പോയാലും ജോലിക്ക് പോയാലും കച്ചവടത്തിന് പോയാലും ഓഫീസിൽ പോയാലും സ്ഥാപനങ്ങൾ നടത്തിയാലും ഗവൺമെന്റ് ജോലിയാളുകള് പോലീസ് ആകട്ടെ പട്ടാളമാകട്ടെ വക്കീലാകട്ടെ ഡോക്ടർ ആകട്ടെ എഞ്ചിനീയർ ആകട്ടെ അധ്യാപകരാകട്ടെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരാകട്ടെ കൂലിവേലക്കാരാകട്ടെ ഓട്ടോ തൊഴിലാളികളാകട്ടെ യൂണിയൻ തൊഴിലാളികളാകട്ടെ ചുമട്ട് തൊഴിലാളികളാകട്ടെ ടാപ്പിങ്ങുകാരാകട്ടെ വയറിങ്ങുകാരാകട്ടെ അല്ലാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് അല്ലാഹുവിന്റെ പള്ളിപുരാരത്തിലൂടെ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചാ പിന്നെ സമാധാനമില്ല ചെറുപ്പക്കാരോ. ആ പടച്ചവന് സുജൂദ് ചെയ്യുന്നതിന് വരെ പിന്നെ സ്വസ്ഥതയില്ല. അങ്ങനെ പോയി സുജൂദ് ചെയ്തിട്ട് മടങ്ങുമ്പോഴാണ് സമാധാനമുള്ളതെന്ന തിരിച്ചറിവ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് ഉണ്ടാക്കുക. അത് ഏറ്റവും വലിയ ജിഹാദായിട്ട് എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളെ ഏറ്റെടുക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ലോകത്തിന് എവിടെ പോയാലും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ
അക്ബർ. അല്ലാഹുവിന്റെ വലിപ്പത്തെ തിരിച്ചറിയാ നിസ്കരിക്കാതെ ഓടുന്ന നിന്നോട് അല്ലാഹു വിളിച്ചു പറയുകയാ, അല്ലാഹുവിന്റെ പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുകയാ, പെങ്ങളെ പെങ്ങളെ ഇന്ന് നിനക്ക് നേരമില്ലാതായി പോയല്ലോ. പഴയ പള്ളിക്കലല്ല, പഴയ പോങ്ങനാടല്ല, പഴയ തകരപ്പറമ്പല്ല, പഴയ കല്ലമ്പലമല്ല, പഴയ കാട്ടുചന്തയല്ല. പണ്ട് കാലത്ത് ഗതിയില്ലാതെ അരപ്പട്ടിണിയായി കഴിഞ്ഞിരുന്ന ഉമ്മമാർ ഇന്ന് സ്വർണ്ണ പാദസരം കൊണ്ടടിച്ചു നടക്കുന്ന കാലവാ. മാറു നിറഞ്ഞു കിടക്കുന്ന പത്തരപ്പവന്റെ പത്തര മാറ്റത്തത്വ സ്വർണം ജനങ്ങൾ കാണാ അടിച്ചു മാറ്റിയും നടക്കുന്ന കാലവാ. 80 വയസ്സായ പെണ്ണ് പോലും മോഡൽ ചുരിദാർ ധരിച്ചുകൊണ്ട് കടുവയിൽ പള്ളിയിലെ ഓഡിറ്റോറിയത്തിലാണെങ്കിൽ പോലും എനിക്ക് വീഡിയോക്കാരന്റെ മുന്നിൽ ചമഞ്ഞൊരുങ്ങണമെന്ന് പറഞ്ഞിറങ്ങി പോകുന്ന കാലവാ. ഈ കാലഘട്ടത്തിൽ നിന്ന് അല്ലാഹുവിന്റെ പൊരുത്തമാകുന്ന ഒരു പ്രകാശം പോലെ ഈ സദസ്സിയിൽ ഉയരട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ പൊരുത്തത്തിലേക്ക് ഉയരട്ടെ പെങ്ങളെ, അല്ലാഹുവിന്റെ തൃപ്തിയിലേക്ക് ഉയരട്ടെ ചെറുപ്പക്കാരോ. അല്ലാഹു വലിയവനാണ്, അല്ലാഹു വലിയവനാണ് എന്ന് അംഗീകരിക്കാനുള്ള ഏറ്റവും വലിയ മനസ്സ് നിനക്ക് അല്ലാഹു തരട്ടെ. ലോകത്ത് അല്ലാഹുവിന്റെ വലിപ്പത്തരത്തെ നിഷേധിച്ചവരാരൊക്കെയുണ്ട് അവർക്ക് മുഴുവനും അല്ലാഹു കൊടുത്ത അതാത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട് അല്ലാഹുവിന്റെ വലിപ്പത്തരത്തെ നിഷേധിച്ച മുഴുവൻ ആളുകൾക്കും അല്ലാഹു കൊടുത്ത പണി ഖുർആൻ തന്നെ കാണിച്ചു തരുന്നുണ്ട്. എത്രയോ എത്രയോ സ്ഥലങ്ങൾ നമ്മൾ കണ്ടു, എത്രയോ സ്ഥലങ്ങളിൽ അല്ലാഹുവിന്റെ വലിപ്പത്തരത്തെ നാം അറിയാതെ മനസ്സിലാക്കി പോകുന്നു. ഇപ്പൊ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സമയമുണ്ട്. നമ്മൾ അറിയാതെ അല്ലാഹുവെ നീ തന്നെയാണ് വലിയവനെന്ന് തുറന്നു സമ്മതിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സമയം. ഒന്ന്, ഇന്തൽ മറളി രോഗം വരുന്ന സമയം. ഡോക്ടർ പറയുന്നു നിങ്ങളുടെ വയറ്റിന്റെ ഈ ഇടതുഭാഗത്ത് വലതുഭാഗത്ത് ഒരു ചെറിയ മുഴ കാണുന്നുണ്ട്, ഒരു ചെറിയ സംശയമുണ്ട്. ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് അത് കട്ട് ചെയ്ത് നമുക്കൊന്ന് RCC വിടണം എന്ന് പറയുമ്പോഴാണ് ജീവിതത്തിൽ ആദ്യമായവൻ സുബ്ഹാനല്ലാഹ് എന്ന നെഞ്ചത്ത് കൈവച്ച് പറയുന്നത്. അതുവരെ കാത്തിരിക്കണം, ഒരു സുബ്ഹാനല്ലാഹ് പറയാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ദിവസം 22,000 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന് പറയുമായിരുന്നു. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അത്തിപ്പറ്റ ഉസ്താദിനെ കാണാൻ പോയി. മലബാറിന്റെ തീരത്തെ സൂര്യപ്രകാശം നിലത്തിരുന്ന് മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. 9 ആളുകൾ 10 ആളുകൾ ഒരുമിച്ച് ഉസ്താദിനെ കാണാൻ വന്നിട്ട് അവരൊക്കെ ചായ കുടിച്ചിട്ട് എഴുന്നിട്ട് പോകുമ്പോൾ, അവര് പോകുമ്പോൾ അവര് കുടിച്ച ഗ്ലാസിന്റെ അറ്റത്തിരിക്കുന്ന ചായയുടെ അല്പം തുള്ളികൾ 9 ആളുടെയും ഗ്ലാസിൽ നിന്ന് ഉസ്താദ് ഉസ്താദിന്റെ ഗ്ലാസിലേക്ക് ഒഴിച്ച് അത് കുടിക്കും, വൃത്തിയാക്കി കുടിക്കും. ഒരു തരി ഭക്ഷണം നിലത്ത് കഴിയില്ല, കളയില്ല. അദ്ദേഹത്തെ കാണാൻ ഒരു ദിവസം മഹരിവിന്റെ സമയത്ത് എന്ന് പിന്നോട് പറഞ്ഞു, മോനെ സംസാരിക്കണമെന്നും ഇവിടുത്തെ സലാത്ത് മജ്ലിസിനെ കുറിച്ചൊക്കെ കുറെ പറയണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ മഹരിവിന് തൊട്ട് മുമ്പ് ഞാൻ അങ്ങനെ സംസാരിക്കലില്ല, എനിക്ക് നമുക്കൊക്കെ ദിക്ര് ചൊല്ലണ്ടേ മോനെ, സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹി അലീം വബിഹംദി അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലണ്ടേ. ഇന്നത് ചൊല്ലിയാൽ തബ്ലീഗുകാരായി നമ്മളൊക്കെ. അതൊരു സംഘടനയ്ക്ക് വേണ്ടി എഴുതി കൊടുക്കാൻ ആരാ നിങ്ങളോട് പറഞ്ഞത്? ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി തീരെ എഴുതി കൊടുക്കാൻ ആരാ പറഞ്ഞത്? നമ്മൾ ചൊല്ലണ്ടേ? മാരിവ നമസ്കാരത്തിന്റെ ഭാഗം വിളിക്കുന്നതിന് മുമ്പ് 101 പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദി ചൊല്ലാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ ചൊല്ലാൻ പറഞ്ഞു. ഇതൊന്നുമില്ലെങ്കിലും നമ്മളൊക്കെ വലിയ ധീരന്റെ ആളുകളാണ്. പള്ളിയിലെ മൊയിലാരെ, കമ്മിറ്റിക്കാരെ, നാട്ടുകാരെ മൊത്തം പച്ചക്ക് വെട്ടി തിന്ന് നാട് കണ്ടു നടക്കാറില്ലാതെ അല്ലാഹുവിന്റെ അടുത്ത് പറയാൻ ധൈര്യമുണ്ടോ? ഒരു സുബ്ഹാനല്ലാഹ് പറയാൻ, മനസ്സ് നിറഞ്ഞൊരു സുബ്ഹാനല്ലാഹ് പറയാൻ ഇന്നുവരെ കഴിഞ്ഞിട്ടുണ്ടോ? വലിയ ദീനിന്റെ ആളുകളായിട്ട് അങ്ങ് വിപ്ലവം നടത്തുന്നു. നമ്മൾ ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, അല്ലാഹു തന്ന ഈ നാവും അല്ലാഹു തന്ന കൽബുമൊക്കെ രോഗം കാരണം അറിയാതെ 24 മണിക്കൂർ വിക്ര ചൊല്ലി പോകുന്ന ഒരു സമയം വരും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ കാത്തിരിക്കട്ടെ. ഇവിടെ പറഞ്ഞല്ലോ, ഇന്ന് വിളിച്ചു പറഞ്ഞതാ മൂതലയിൽ നിന്നാണ് സാറേ വിളിക്കുന്നത്. സാറേ എത്താറായോ? ഞാൻ വന്നുകൊണ്ടിരുന്നപ്പോ 8 വയസ്സുള്ള പൊന്നമോന് തലയിൽ ബാധിച്ച രോഗവുമായി ബന്ധപ്പെട്ട് വെല്ലൂർ CMC ഹോസ്പിറ്റലിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുമ്പോ ആ പൊന്നമോന്റെ വാത്ത് വിളിച്ചു പറഞ്ഞതാണ് മൂതലയിലെ നൗഷാദ് ഭാഗവസ്ഥാൻ എന്ന് വരുമ്പോ എന്റെ മോനെ വേണ്ടി ഒന്ന് ദുആ ചെയ്യിപ്പിക്കണം. അല്ലാഹുവേ, ആ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന ആ പൊന്നമോനെ 8 വയസ്സേ ആയിട്ടുള്ളെങ്കിലും 10-ഉം 18
എന്നിട്ടും വയസ്സായ ആളുകൾ സംസാരിക്കുന്ന പോലെയുള്ള ശബ്ദമായ ആ ശബ്ദം മാറി ചികിത്സയുമായി ബന്ധപ്പെട്ട് മരുന്നുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളാണ്. എന്റെ പൊന്നുമോളെ, 3 വയസ്സുള്ള മക്കളെ ഉത്സവപ്പറമ്പിൽ കൊണ്ടുപോയി നിരക്കുന്ന പെങ്ങളെ, അല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നേരമില്ലാത്ത പെങ്ങളെ, സീരിയലിന്റെയും സിനിമയുടെയും മുന്നിൽ മക്കളെ തളച്ചിട്ട പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എത്ര നല്ല ആരോഗ്യമാണ് നിനക്ക് അല്ലാഹു തന്നത്. നീ ഒന്ന് നോക്കിയേ നിന്റെ മുഖത്തിന് എത്ര ഭംഗിയാ, നീ ഒന്ന് നോക്കിയേ നിന്റെ ശരീരത്തിന് എത്ര ആരോഗ്യമാ. പക്ഷെ അതല്ല, കണ്ണിനും കഞ്ചാവിനും ലഹരിക്കും പെണ്ണിനും സുഖത്തിനും വേണ്ടി തീരെഴുതി കൊടുത്ത ചെറുപ്പക്കാരാ, ഒരു ഞരമ്പിനൊരു ചെറിയ തകരാറ് വന്നാ മതിയല്ലോ. ഇവിടുത്തെ സംഘാടകർ പറഞ്ഞ മാനസിക രോഗികൾ ഇവിടെ കൂടുകയാണ് സാറേ, ദ്വാരക്കട ഇങ്ങനെ കൂടാതിരിക്കും. തലമുഴിച്ച് ഭൗതികമായ ലോകത്തിന്റെ അതിപ്രസരത്തെ ഇടിച്ചേരി വെക്കുമ്പോ അല്ലാഹുവിനെ കുറിച്ച് പറയാൻ നേരമില്ലല്ലോ. അല്ല ഹൃദയത്തിന് സമാധാനം വേണമെങ്കിൽ അള്ളാന്റെ ദിക്റുകൾ ചൊല്ലണ്ടേ. നേരമില്ലാത്ത പെങ്ങള്, സമയമില്ലാത്ത ചെറുപ്പക്കാരാ, രോഗം അല്ലാഹ് തരുമ്പോ അറിയാതെ ചൊല്ലിപ്പോകുമല്ലോ, രോഗം അല്ലാഹ് തരുമ്പോ അറിയാതെ അറിയാതെ ചൊല്ലിപ്പോകുമല്ലോ. ഏർവാടിയിൽ സിയാറത്തിന് പോയപ്പോ കണ്ടതാണ്, 18 വയസ്സുള്ള ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരനാണ്. പാതിരാത്രിയാണ് ഞാൻ ഇവിടെ എത്തിയത്. അല്ലാഹുവേ, തലകൊണ്ട് കല്ലിലിടിച്ച് രക്തം പാർന്നൊഴുകി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാർ അല്ലാഹുവേ അവിടെ കിടന്ന് നിലവിളിക്കുമ്പോ ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ഉമ്മ ഓടി വന്നിട്ട് പറഞ്ഞു, നൗഷാറുമാക്കൽ ഉസ്താദല്ലേ, 3 മാസം കൊണ്ട് എന്റെ പൊന്നുമോൻ ഇവിടെയാ, 3 മാസം കൊണ്ട് എന്റെ പൊന്നുമോൻ ഇവിടെയാ. ദുനിയാവുമായിട്ടൊരു ബന്ധവുമില്ലോ, ദുനിയാവുമായിട്ടൊരു ബന്ധവുമില്ല. ആ ഉമ്മ തസ്ബീ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ഉമ്മാക്ക് അല്ലാന്റെ വലിപ്പത്ത് മനസ്സിലായത്. ഇപ്പോഴാണ് എല്ലാവരും അങ്ങനെ മനസ്സിലാക്കുക, നമ്മുടെ മക്കൾക്ക് അല്ലാഹു ക്യാൻസർ തരാതിരിക്കട്ടെ, നമുക്ക് അല്ലാഹു ആ രോഗം തരാതിരിക്കട്ടെ, അല്ലാഹുവിന്റെ വലിപ്പം അറിയണമെങ്കിൽ. അതേ കല്ലമ്പലത്തിൽ നിന്ന് ബസ് കയറുക, പള്ളിക്കൽ നിന്ന് ബസ് കയറുക തിരുവനന്തപുരത്തേക്ക്, RCC ഒന്ന് വെറുതെ പോവുക, നിങ്ങളുടെ ആരും അവിടെ കിടക്കണ്ട, എന്നാലും ഒന്ന് പോകണം, എന്നാലും ഒന്ന് പോകണം. അല്ലാഹുവേ, മരണം പ്രതീക്ഷിച്ച് കിടക്കുന്ന 100 കണക്കിന് രോഗികളുണ്ട് അവിടെ. അവർക്ക് ചിരിക്കാൻ അറിയില്ല, അവർക്ക് കരയാൻ അറിയില്ല, അവർക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല, അവർക്ക് വെള്ളം കുടിക്കാൻ അറിയില്ല, ഒരേ കിടത്തമാണ്. എപ്പോഴാണ് അസറായിര് വരിക, എപ്പോഴാണ് അസറായിര് വരിക, എപ്പോഴാണ് അസറായിര് വരിക. അല്ലാഹുവേ, ഈ റമദാ മാസത്തിൽ, ഈ റമദാ മാസത്തിൽ ഒരു പ്രിയപ്പെട്ട RCCയിലെ പെങ്ങള് ഗൾഫിലേക്ക് ഫോൺ വിളിച്ച് പറഞ്ഞതാ, ഉസ്താറേ എന്റെ ഭർത്താവിനോട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളുടെ നമ്പർ സംഘടിപ്പിച്ചത്, ഉസ്താറേ ദ്വാരക്കണം, എന്റെ പ്രിയപ്പെട്ട 3 മക്കളും ഉമ്മയില്ലാത്തവരാകുമെന്ന് ഉറപ്പാണ്. ഞാൻ ക്യാൻസർ രോഗം ഏറ്റവും അധികം മൂർദ്ധന്യതയിലെത്തിപ്പോയ പെണ്ണാണ്, എന്തായാലും മരിക്കുമെന്ന് ഉറപ്പാണ് ഉസ്താറേ. അതുകൊണ്ട് ഈ പരിശുദ്ധ റമദാനിന്റെ അവസാന 10-ൽ ഒരു ദിവസം ഞാനൊന്ന് മരിക്കാൻ ഉസ്താദ് ദ്വാരക്കണോ എന്ന് പറയുമ്പോ, ഇങ്ങനെ ദ്വാരക്കും പ്രിയപ്പെട്ടവരെ, റോസാപ്പൂവിന്റെ നിതളുകൾ പോലിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളുടെ ഫോട്ടോ ആ ഭർത്താവ് അയച്ചു പൊട്ടിക്കരം നിട്ട് പറയുന്നു, ദ്വാ ചെയ്യല്ല ഉസ്താദേ, എന്റെ മക്കൾക്ക് ഉമ്മാന്ന് പറഞ്ഞാൽ എന്നെക്കാരൻ ജീവനാണ്, അവൾക്കും ജീവനാണ്, പക്ഷെ എന്തായാലും മരിക്കുമെന്ന് ഉറപ്പല്ലേ. അതുകൊണ്ട് റമദാനിൽ മരിക്കാനുള്ള കൊതി കൊണ്ടാണ് എന്റെ പള്ളിക്കൽ വന്നിരിക്കുന്ന പെണ്ണേ, നിനക്കിന്ന് ശരീരം നിറച്ച് സ്വർണ്ണമിടാനുള്ള അഭാഗ്യം തന്നല്ലോ, നല്ല മനോഹരമായ ഒരു ഭവനത്തിന്റെ അകത്ത് കിടക്കാൻ നിനക്ക് അള്ളാഹു ഭാഗ്യം തന്നല്ലോ, നല്ലൊരു ഭർത്താവിനെ തന്നല്ലോ, മക്കളെ തന്നല്ലോ എന്റെ പൊന്നുമോളെ. എന്നിട്ട് അള്ളാഹുവിന്റെ വലിപ്പത്തെ തിരിച്ചറിയാത്തനുണ്ട്. എന്തിനാ മുസല്ലേ ഇറങ്ങി ഓടുന്നത്, എന്തിനാ മേജുക്ക് പോലെ നമസ്കരിക്കുന്നത്. സമാധാനത്തോടെ വലുവെടുത്തുകൊണ്ട് ആ നമസ്കാരത്തിൽ നിന്നും കരഞ്ഞൂടെ പെങ്ങളെ, ഒരു തുള്ളിക്കണ്ണി നിന്റെ കണ്ണീ നിന്ന് വരെ വീണിട്ടുണ്ടോ? അല്ലാഹായ അറിഞ്ഞവരെങ്ങനെയാ നമസ്കരിച്ചത്? വലിപ്പത്തെ അംഗീകരിച്ചവരെങ്ങനെയാ നമസ്കരിച്ചത്? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ബുഖാരി എന്ന് എല്ലാവരും തലയിലെടുത്തു വെച്ച് പറയുന്നുണ്ടല്ലോ, ബുഖാരിയിലുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, പകൽ സമയത്ത് ഒരു ഹത്തം മുഴുവനും ഓതി തീർത്തിരുന്നു ഇമാമുനാ ബുഖാരി റളിയല്ലാഹു അൻഹു.
പകൽ സമയത്ത് ഒരു ഹത്തം മുഴുവൻ ഓതിത്തീർത്തിരും. അള്ളാഹുവിന്റെ ഗുരുത്വം പൊരുത്തവും നമുക്ക് തരട്ടെ. രണ്ടാമത് അള്ളാഹുവിന്റെ വലിപ്പത്തെ മനുഷ്യൻ മനസ്സിലാക്കുന്നത് എപ്പോഴാ പറയാൻ പോവാണ്. ഒരു കുറച്ച് ബക്കറ്റ് വേഗം എടുത്ത് എല്ലാവരുടെ മുന്നിലും തണല് വേണ്ടി ചെയ്യാൻ, പാവപ്പെട്ടവരുടെ വെയിലും സൂര്യപ്രകാശവും മാറ്റിയിട്ട് തണല് കൊടുക്കാൻ പോവാണ്. അള്ളാഹു കബൂർ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പടച്ചവനെ, എനിക്ക് ക്യാൻസർ, എനിക്കും എന്റെ കുടുംബത്തിനും എന്റെ മക്കൾക്ക് തരല്ല റബ്ബേ എന്ന് പറഞ്ഞിട്ട് നിയത്ത് ചെയ്യ്. എന്തെങ്കിലും ക്യാൻസറിന്റെ അണുക്കൾ നമ്മുടെ രക്തത്തിലുണ്ടെങ്കിൽ, അറിയാൻ പറ്റൂല ആ രോഗം അങ്ങനെയാണ് ഉണ്ടെങ്കിൽ, അള്ളാഹുവേ ഇന്നത്തെ ഇവിടുത്തെ ദുആന്റെ ബറക്കത്തുകൊണ്ട്. ലാസ്റ്റ് ഇൻഷാല്ല പറയുന്നുണ്ട്, 100 ദിർഹം ഒരു ദിവസം അള്ളാഹന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്ത പുണ്യം കിട്ടുന്ന ഒരു ദിക്ർ, 100 ദിർഹം സ്വതക്ക ചെയ്ത പ്രതിഫലം കിട്ടും ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ. 100 പ്രാവശ്യം ആ ഒരു ദിക്ർ ചൊല്ലിയാൽ 100 ദിർഹം അള്ളാഹന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്ത കൂലി കിട്ടും എന്ന് പറഞ്ഞ ആ ദിക്ർ ഇപ്പൊ പറയാത്തത് എന്താ? പൈസ ഇടുന്നതിന് വരെ നിങ്ങൾ ദിക്ർ ചെല്ലും, തീരുമ്പോ പറഞ്ഞുതരാം. ൾ പറഞ്ഞു, സ്വർഗത്തിലെ ഏറ്റവും വലിയൊരു നിധിയെ നിനക്ക് പറഞ്ഞു തരട്ടെ. ഒരു ദിക്റായിരുന്നു അത്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത ആ ദിക്റും ഇൻഷാല്ലാ. അത് രണ്ടും പഠിക്കണം, 11 പ്രാവശ്യം വെച്ച് ചൊല്ലണം, എന്നിട്ട് വേണം ദുആ ചെയ്ത് പോവാൻ. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ട എങ്ങോട്ടും ഉണ്ടാവാകട്ടെ. ആയും തൊപ്പി ഉണ്ടപ്പോ പറഞ്ഞു കയറിയാ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാ സഹോദരങ്ങളും നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്താൽ മതി, നിങ്ങളെ കൊണ്ട് കഴിയുന്നത്. അല്ലാതെ ഇവിടെ വലിയ വിപ്ലവം പിരിവ് നടത്തി കോടികൾ ഉണ്ടാക്കാനൊന്നുമല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്തു കൊടുക്കുക. അത് നിർത്താൻ നേരത്ത് നിങ്ങളെ എല്ലാവരോടും ഇൻഷാല്ലാ ചെറിയ രീതിയിൽ സ്വതക്ക ചോദിക്കും. ഒരു പെൺകുട്ടിയെ നിക്കാഹ് കഴിപ്പിച്ചു വിടാൻ വേണ്ടിയിട്ട് അവര് പറഞ്ഞു, ഉസ്താദേ 1, 2, 3 ആവട്ടെ. ഞാൻ പറഞ്ഞു, അങ്ങനല്ല, അതിന്റെ സമയത്ത് അങ്ങനെ കളയാനൊന്നും പറ്റില്ല. കുറച്ച് സമയം ചോദിക്കും, താല്പര്യമുള്ളവര് മാത്രമാണ്. കുറെ ആൾക്കാർക്ക് പോകണമെന്ന് തോന്നും, അവർക്കൊക്കെ പോവാം. ആരെയും പിടിച്ചിരുത്ത് നിർബന്ധിച്ച് അങ്ങനെ ഇരുത്തിയിട്ടൊന്നും കാര്യമില്ല. ചില ആളുകൾക്ക് ഇപ്പൊ തന്നെ പോകണമെന്ന് തോന്നും, ചിലപ്പോൾ കുറച്ച് കഴിയട്ടെ, കുറച്ചുകൂടെ കേട്ടാ ദിക്റൂടെ അറിഞ്ഞിട്ട് പോവാന്ന് വിചാരിക്കുന്നവരുണ്ടാവും. എന്തായാലും സന്തോഷമുള്ളൂ, എനിക്ക് ആ വിഷയത്തിൽ സങ്കടമില്ല. കാരണം നഷ്ടം നിങ്ങൾക്കാണ്, എനിക്കില്ലല്ലോ. നഷ്ടം നിങ്ങൾക്കാണ്. ഒരു ദുആയിന് ഒരു ആമീൻ പറഞ്ഞു പോയാൽ വലിയ റാഹത്താവും. അൽഹംദുലില്ലാ, ഇത്രയും മജ്ലിസ് അല്ലാഹു നമുക്ക് തന്നില്ലേ. കുറച്ചുകൂടി സൗകര്യമുള്ള ഒരു സ്ഥലമാണ് ഞാൻ പ്രതീക്ഷിച്ചത് എന്ന് പറഞ്ഞാൽ, ഞാൻ പ്രസംഗിക്കാൻ വരണമെങ്കിൽ വലിയ മൈതാനം വേണം, 1000 ഫ്ലക്സ് വേണം, മൈക്ക് സെറ്റ് അങ്ങനെ വേണം, തൂങ്ങി ആടുന്ന സെറ്റ് വേണം, തൂങ്ങി കിടക്കുന്ന മൈക്ക് വേണം, അങ്ങനൊന്നും പറയൂല. ഞാൻ അങ്ങനെ പറഞ്ഞത്, ആളുകൾ വരുമ്പോൾ ഇങ്ങനെ ഇരിക്കാൻ കുറച്ചുകൂടെ സൗകര്യം ഉണ്ടെങ്കിൽ ഈ നിൽക്കുന്നവർക്ക് കൂടി സന്തോഷത്തോടെ ഇരുന്ന് കേൾക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ കുറച്ചുകൂടി അവർക്ക് എഫക്ട് ചെയ്യും വേണം. അതുകൊണ്ടാണ്, അല്ലാതെ എന്റെ നിബന്ധനയല്ല. അല്ലാഹു തആല നമുക്ക് നല്ല കാര്യങ്ങൾ പറയാനും മനസ്സിലാക്കാനും ഒക്കെ അല്ലാഹു തൗഫീക്ക് തരട്ടെ. അള്ളാഹുവിന്റെ വലിപ്പത്തരത്തെ മനസ്സിലാക്കാൻ നമുക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഇപ്പോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പറയുന്നു, ലോകത്ത് ഒരു മതിലിന്റെ അപ്പുറത്തിരുന്ന് കൊണ്ട് ഒരു കുട്ടി ഒരു പന്തെടുത്തെറിഞ്ഞാൽ ഇപ്പുറത്ത് നിൽക്കുന്ന 2 വയസ്സുള്ള കുഞ്ഞു പോലും ചിന്തിക്കും, അള്ളാഹുവേ ഈ പന്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ ഒരാൾ അവിടെ ഉണ്ടാവുമല്ലോ, ആ ആള് ആരാണ് എന്ന് 2 വയസ്സുള്ള കുഞ്ഞു പോലും അന്വേഷിക്കും എന്ന് ഉസാലി ഇമാമു പറയുന്നു. എന്നിട്ട് ഉസാലി ഇമാം റളിയല്ലാഹുവിനെ ചിന്തിക്കുന്നത് എന്താണ്? ഈ ആകാശത്തെയും ഈ ഭൂമിയെയും ഈ പ്രപഞ്ചത്തെയും ഒക്കെ സൃഷ്ടിച്ച അള്ളാഹുവിനെ കുറിച്ച് എന്തുകൊണ്ട് മനുഷ്യൻ ചിന്തിക്കുന്നില്ല എന്ന്. ഒരു ഒരു ചെറുപ്പക്കാരന് ഒരു യുവാവിന് ഒരു സമയം സ്കലിക്കുന്ന ബീജത്തുള്ളിയിൽ നിന്ന് 500 മില്യൺ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനുള്ള ശക്തിയുണ്ട് എന്നാണ്. ഒരു പ്രാവശ്യം സ്കലിക്കുന്ന ബീജത്തിൽ നിന്ന് 500 മില്യൺ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനുള്ള ശക്തി ഒരു പ്രാവശ്യം സ്കലിക്കുന്ന ബീജത്തിനുണ്ട് എന്നാണ്. അതിൽ നിന്നാണ് അള്ളാഹു ഒന്നിനെ സെലക്ട് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളില്ലാത്തവരവിടെ ഉണ്ട്, അള്ളാഹു മക്കളെ കൊടുക്കട്ടെ, അള്ളാഹു മക്കളെ കൊടുക്കട്ടെ. ഇൻഷാ അല്ലാ ഇന്ന് കാര്യമായിട്ട് വാച്ച് ചെയ്യണം, അള്ളാഹു മക്കളെ കൊടുക്കട്ടെ. 500 മില്യൺ മക്കളെ ഉണ്ടാക്കാനുള്ള ശക്തി ഒരു സമയത്ത് സ്കലിക്കുന്ന ഈ ബീജത്തിലുണ്ട് എന്നാണ്. അതിൽ നിന്ന് ഒന്നിനെ അള്ളാഹു തിരഞ്ഞെടുത്തിട്ടാണ് നൗഷാദ് വാക്കവിയാക്കിയത്, അദ്ദോദി മന്നാനിയാക്കിയത്, അഷറഫ് സാഹിബാക്കിയത്, എന്റെ മുമ്പിൽ നിൽക്കുന്ന ഓരോരുത്തരെയും ഇങ്ങനെ ആക്കിയത് ഒന്നിനെ അള്ളാഹു തിരഞ്ഞെടുത്തിട്ടാണ്. എന്തൊരത്ഭുതമാണ് നമ്മൾ ചിന്തിച്ചു നോക്കിയത്. അപ്പൊ ഇത് ഇത്രയും അപാരമായ അനുഗ്രഹങ്ങളെ അത്ഭുതങ്ങളെ കൊടുത്ത മനുഷ്യൻ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ച് ഉസാലി ഇമാം പറയുന്നു, അൽ മുഅ്മിനു ഖായിറും ഫില്ലാ വൽ കാഫിറു ഖായിറും ഫീ ഖൽഖില്ലാ. അവിശ്വാസികൾ അള്ളാഹുവിന്റെ സൃഷ്ടികളെ കുറിച്ച് ചിന്തിക്കുള്ളൂ, വിശ്വാസികൾ സൃഷ്ടികളിലൂടെ അള്ളാഹുവിനെ കുറിച്ചാണ് ചിന്തിക്കുക. ഇപ്പൊ കന്യാകുമാരിയിൽ പോകണമെന്ന് മക്കൾ നിർബന്ധിക്കുന്നു,
ഓണത്തിന്റെ അവധി വരട്ടെ മക്കളെ കൊണ്ടുപോവാന്നൊക്കെ വാപ്പച്ചി പറഞ്ഞു. ഉള്ള പൈസ ഓട്ട് ഓടിയതും അല്ലാത്തതൊക്കെ കൂട്ടി വെച്ച് അങ്ങനെ മക്കളെ കൊണ്ട് കന്യാകുമാരി പോയി. ഭാര്യ പറഞ്ഞു, ഇക്കാ എനിക്ക് എന്തായാലും സൂര്യാസ്തമയം ഒന്ന് കാണണം. അങ്ങനെ സൂര്യാസ്തമയം കാണിക്കാൻ കൊണ്ടുപോയി. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുമ്പോൾ യഥാർത്ഥ വിശ്വാസി പറയേണ്ടത് എന്താണ്? അത് കാണുമ്പോ മാഷാല്ലാ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, തബാറക്കല്ലാ, ഇതിലേതെങ്കിലും ഒന്ന് ഒരു വിശ്വാസി പറയണം. ഓട്ടോമാറ്റിക് പറഞ്ഞു പോയാൽ അവൻ വിശ്വാസിയാണ്. ചിന്തിക്കാതെ തന്നെ പെട്ടെന്ന് സുബ്ഹാനല്ലാ അറിയാതെ പെട്ടെന്ന് സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞവരെ തന്നെ വിശ്വാസിയാണെന്നാണ്. യഥാർത്ഥ ഒരു വിശ്വാസം, കാരണം ഇത് അള്ളാഹുവിന്റെ അത്ഭുതമല്ലേ അത് കണ്ടത്. നമ്മൾ ഇന്ന് അതിന് പകരം പറയുന്നത് എന്താ, ഉമ്മാമാരുടെ മക്കൾ ചോദിക്കുക, എങ്ങനെയുണ്ട് ഉമ്മാമ, വാവ്, ഏത് ബാവുവാണോ സുബ്ഹാനല്ലാഹ്, ലക്ഷം വീട്ടിലെ ബാവുവാണോ, വള്ളിക്കലിലെ ബാവുവാണോ, എന്തായാലും ബാവു എന്ന് പറയാതെ. അത് കഴിഞ്ഞ് പിന്നെ ബ്യൂട്ടിഫുൾ, അമേസിംഗ്, അങ്ങനെ കുറെ സിംഗ് കുറെ ഫുള്ളൊക്കെ ഇങ്ങനെ പറയും. ഇതിങ്ങനെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ആസ്വദിക്കുക. നമ്മുടെ മക്കളും നമ്മുടെ ഉമ്മയും നമ്മുടെ ഉപ്പയും ഒക്കെ അല്ലേ, ഇംഗ്ലീഷ് ഭാഷ നല്ലതാണ്, അത് പഠിക്കണം, അത് പഠിക്കണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്, ഇംഗ്ലീഷ് ഭാഷ ഒക്കെ നിങ്ങൾക്ക് പഠിക്കാം. പക്ഷെ അത് അള്ളാഹുവിന്റെ അത്ഭുതത്തെ തിരിച്ചറിയുന്നതിന് തടസ്സമാകരുത്. ഇംഗ്ലീഷ് ഭാഷ പഠിക്കാത്തതിന്റെ വിഷമം ഞാൻ ശരിക്കും അനുഭവിച്ചത് ഇപ്പൊ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗൾഫിലൊക്കെ പരിപാടിക്ക് പോകുമ്പോൾ ചിലപ്പോ കൂടി ആളുകളൊക്കെയാണ് പരിപാടിക്ക് വിളിക്കുന്നതെങ്കിൽ ചിലപ്പോ ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ഒക്കെ എടുത്തിരും. ഞാൻ അങ്ങനെ ചോദിക്കലൊന്നുമില്ല, എനിക്ക് അത് തന്നെ വേണം, അങ്ങനെ വാഹനമാണ്, കാലൊക്കെ നീര് വരും, സാരിയിരിക്കണം എന്ന് പറയുന്നില്ല. തൂങ്ങിന്നാണെങ്കിലും പോകണം, തൂക്കിക്കൊണ്ട് പോലെ ഏറെ ഇടയ്ക്കിടയ്ക്ക് തൂങ്ങേണ്ടി വരും ചിലപ്പോ. എന്നാലും പക്ഷെ അങ്ങനെ പോകുമ്പോ എപ്പോ ബിസിനസ് ക്ലാസ്സിൽ കയറിയാൽ എപ്പോഴും കയറി ചെന്നാലും ഉണ്ടാവുമല്ലോ താത്തച്ചി വെറുതെ കേട്ടുണ്ട് വന്നിട്ട്. അപ്പൊ ഞാൻ ഐ ആർ സ്ലീപ്പിംഗ് പ്ലീസ്, കാരണം എന്താ ഈ സാധനം പറഞ്ഞു കൊടുക്കുക, എന്നെ കൊണ്ടറിയാം, ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, കാരണം എന്റെ അവസ്ഥ അതല്ലേ. പക്ഷെ ഇപ്പൊ അൽഹംദുലില്ല കുറെ പഠിച്ചു, നമുക്ക് പഠിക്കാമല്ലോ, ലോകത്ത് എന്തൊക്കെ വിദ്യകളുണ്ട് പഠിക്കാൻ, ഒക്കെ നമുക്ക് പഠിക്കാം. സ്കൂളിൽ നിന്ന് തന്നെ പഠിക്കാൻ പറ്റുമൊന്നുമില്ല, തൊടിയൊരു സ്ഥലം മൂന്ന് വരെ സ്കൂളിൽ പോയി, ഇതുപോലെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പ്രൊഫസർ പോലും പറയില്ല. ജാമ്യാനൂരിയിൽ പ്രിൻസിപ്പൾ ആലിക്കുട്ടി ഉസ്താദ് മലയാള പത്രം കാണുന്നത് തന്നെ മുപ്പർക്ക് ഹറാമാണ്, പുള്ളി വായിക്കുന്ന ഫുൾ ഇംഗ്ലീഷ് പത്ര, സ്കൂളിൽ പോയിട്ടില്ല. അപ്പൊ അതിന് സ്കൂളിലൊന്നും ഗുണമൊന്നുമില്ല, അതൊക്കെ അള്ളാഹു തരുന്ന കഴിവല്ല. അവൾ പഠിക്കണം, പരിശ്രമിക്കണം, മനുഷ്യൻ പരിശ്രമിച്ച് പഠിക്കണം, പഠിക്കണം, എല്ലാ ഭാഷയും പഠിക്കണം, ലോകത്ത് യാത്ര ചെയ്യണ്ടേ, പല സ്ഥലത്തും പോകണ്ടേ, എല്ലാം ഇങ്ങനെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും, ഇതിന്ന് വരണം അതിന്ന് വരണം എന്ന് പറയുന്നത്. അപ്പൊ അത് വേണം, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, നമ്മുടെ മക്കളൊക്കെ പഠിപ്പിച്ചു, ആവശ്യത്തിനെല്ലാം വേണം. പക്ഷേ പറയേണ്ട സമയത്ത് അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അത്ഭുതത്തെ മനസ്സിലാക്കാൻ എന്റെ പ്രിയപ്പെട്ടവർക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ വലിപ്പത്തരത്തെ രണ്ടാമത് മനസ്സിലാക്കുന്ന ഒരു സമയം എപ്പോഴാണ്? അങ്ങനെ മനസ്സിലാക്കാതെ പോയവരൊക്കെ ആ സമയത്ത് മനസ്സിലാക്കിയവരാണ്. ആരായിരുന്നു പ്രിയപ്പെട്ടവരെ, ഫിറഔൻ ആരായിരുന്നു പ്രിയപ്പെട്ടവരെ, അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് ഏറ്റവും വലിയവൻ, അല്ലാഹുവല്ല ഈ പ്രപഞ്ചത്തെ പടച്ചത്, അല്ലാഹുവല്ല ആകാശത്തെ പടച്ചത്, അല്ലാഹുവല്ല ഭൂമിയെ പടച്ചത്, അല്ലാഹുവല്ല ഞാനാണ്, ഞാനാണ് ലോകത്ത് ഏറ്റവും അധികം കഴിവുള്ളവനെന്ന് പ്രഖ്യാപിച്ച ഫിറഔൻ അലൈഹി സലാം 300 വർഷം ജീവിച്ചു എന്നും 200 വർഷം ജീവിച്ചു എന്ന അഭിപ്രായം പറയുന്നു പ്രബലമായത്. 300 കൊല്ലം ഭൂമിയിൽ ജീവിച്ചു എന്നാണ്, 300 കൊല്ലം ജീവിച്ചു എന്നാണ്. ഏറ്റവും ആയുസ് കൂടുതലുള്ള ഒരു ജീവജാലങ്ങളിൽ പെട്ട ഒന്നാണ് കാക്ക. കാക്ക 290 കൊല്ലം ജീവിക്കുമെന്നാണ് കാക്ക, ഭയങ്കര ആയുസ്സാണ് കാക്കയ്ക്ക്, 290 കൊല്ലമൊക്കെ കാക്ക ജീവിക്കുമെന്നാണ്. നമ്മളും ചിന്തിച്ചു നോക്കി, അത്രയും കൊല്ലം ഒരു പറവ് ജീവിച്ചിട്ട് അള്ളാഹു കൊടുക്കുന്ന കഴിവാണ്. ആയുസ് പറവ് കോഴിക്കാണ് അത്ര, അല്ലെങ്കിൽ ആയുസ് ഇല്ലല്ലോ. അപ്പൊ അതിനിപ്പോ യാത്ര ചിക്കൻ കൂടെ ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് ജനിക്കണേന് മുമ്പ് തന്നെ പൊരിച്ചങ്ങ് അടിക്കണം. ഇപ്പൊ അതല്ലേ, കോഴി തള്ളയോട് കോഴിക്കുഞ്ഞുങ്ങൾ ചോദിച്ചു അത്ര നമ്മുടെ പേരെന്താ, അപ്പൊ പറഞ്ഞു എല്ലാരും ജീവിച്ചിരിക്കുമ്പോഴാണ് പേര്, നമുക്ക് മരിച്ചതിന് ശേഷമാണ് പേര് മക്കളെ. ചിക്കൻ ഫ്രൈ 65, 75 ഒക്കെ. അപ്പോ ലോകത്ത് അങ്ങനെ കുറെ ജീവികളുണ്ട്. ഏറ്റവും ഉറക്കം കുറഞ്ഞ ജീവി ഏതെന്ന് പറയാം, ഏറ്റവും ഉറക്കം കുറഞ്ഞ ജീവി, ഇപ്പൊ ഉറങ്ങുന്നവരെ ഇപ്പൊ നിനക്ക് ഏറ്റവും ഉറക്കം കുറഞ്ഞ ജീവി ഏതാ പറയാം, പാവല്ല പറയാം, ഭയങ്കര പഠിത്തല്ലേ, നവാസ്, നവാസ സാബിറ, സാബിർ നവാസ്. ഏറ്റവും ഉറക്കം കുറഞ്ഞ ജീവിയുണ്ട് ലോകത്ത്, ഏറ്റവും ഉറക്കം കുറഞ്ഞ ജീവി, ഉറക്കമേ ഇല്ല, അല്പ ചെറിയ ഉറക്കമുള്ളൂ. ഏത് ജീവിക്കാ അല്ല, കുറുമ്പല്ല, കോഴി, കോഴി നിങ്ങള് പറയും മൊയ്ലാർ ഫുള്ള് കോഴിയാണല്ലോ ഇവിടുത്തെ സംഭവം. അതിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞതാ, കോഴിക്ക് ഉറക്കം കുറവാ,
ഏതെങ്കിലും കോഴി അഞ്ചു മണി കൂടുതൽ ഉറങ്ങണം കാണിച്ചു തരാം. കോഴി കുറഞ്ഞ ചെറിയ ശബ്ദം ഉറക്കുന്നോട് സംഭവം കോഴിക്കില്ല. നിങ്ങൾ ഇന്നൊരു നോക്കിക്കോ, നോക്കി നോക്കി ഉറങ്ങി പോരുത്, കുറുക്കുമ്പോൾ കടിച്ചുകൊണ്ട് പോകും കോഴി. കോഴിക്കുറക്കം കുറവാ. ലോകത്ത് അങ്ങനെ ഒരുപാട് അത്ഭുത ജീവികളുണ്ട്. പക്ഷേ അല്ലാഹു പടച്ചതമ്പുരാൻ ഫിർഔനിന് രോഗം വന്നു എന്നൊക്കെ ചില ആളുകൾ പറയുന്നു. വെറുതെ ആ ഫിർഔനിന് തലവേദന പോലും അല്ലാഹു കൊടുത്തില്ല, ഒരു പനി കൊടുത്തില്ല ഫിർഔനിന്. അല്ലാഹു നല്ല ആരോഗ്യമുള്ള ശരീരം. ഒരു ദിവസം ഒരു മാടിനെ തിന്നുമായിരുന്നു ഫിർഔൻ. ഒരു ദിവസം ഒരു മാടിനെ ഫിർഔൻ ഒരുമിച്ച് തിന്നുമായിരുന്നു. എത്ര അത്ഭുതം! ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് കടക്കാൻ 100 സ്റ്റെപ്പുകൾ ഉണ്ടായിരുന്നു അത്രേ. ഓരോ സ്റ്റെപ്പിലും ഫിർഔൻ കടന്നു ചെല്ലുമ്പോ അർത്ഥനഗ്നകളായ സ്ത്രീകളെ നിർത്തിയിട്ട് അവരുടെ മാറിടത്തിൽ പിടിച്ചുകൊണ്ടായിരുന്നു അത്രേ ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് ഫിർഔൻ കയറിപ്പോയിരുന്നത്. നിങ്ങൾ ചിന്തിക്കും, ആ വീടിന്റെ പാലുകാച്ചിനെങ്കിലും ഒന്ന് പോയാ മതിയായിരുന്നു. നമ്മളെപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ്. എവിടെ ഒരു മൈനസ് പോയിന്റ് ഉണ്ടോ അതിൽ പിടിക്കും നമ്മൾ. അങ്ങനെയാണ് നമ്മുടെ മൈൻഡ് അങ്ങനെയായി പോയത് കൊണ്ട്. പക്ഷേ ഫിർഔൻ അങ്ങനെ കയറി. എന്തിനാണ് അല്ലാഹു അങ്ങനെ കൊടുത്തത്? അവൻ എവിടം വരെ പോകുന്ന അല്ലാഹു എന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങളിൽ പലരെയും അല്ലാഹു അങ്ങനെ വിട്ടിരിക്കാണ്ട് നിങ്ങൾ പറയും മൈനാരി പറഞ്ഞതുപോലെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ 10-17 കൊല്ലായിട്ട് ഒരു പള്ളി കയറിയിട്ടില്ല, പിന്നെ എനിക്ക് ഒരു പ്രശ്നമില്ല. ആത്ത നല്ല ബിസിനസ്, നല്ല കച്ചവടം സെറ്റപ്പ്, മക്കളൊക്കെ മലേഷ്യയിൽ, അവിടെ നല്ല ബിസിനസ്, ഓരോ ഒന്നിനും ഒരു പ്രശ്നമില്ല. ഓള റാഹത്ത ഫിർഔനിന്റെ വല്ല റാഹത്തായിരുന്നു മരണം വരെ. ഒരു കുഴപ്പം ഉണ്ടായില്ല, ഒരു പ്രശ്നവും ഉണ്ടായില്ല ഫിർഔനിന്. ഒരു പ്രശ്നവും ഉണ്ടായില്ല. പക്ഷേ അള്ളാഹുവിന്റെ വലിപ്പത്തരത്തെ ആ നശിച്ചവൻ തിരിച്ചറിഞ്ഞത് എപ്പോഴാന്നറിയോ? എപ്പോഴാ? അള്ളാഹു പടച്ചതമ്പുരാ മൂസാ നബി അലൈഹി സ്വലാത്തു വസലാമിനോട് എത്ര പ്രാവശ്യമാ പറഞ്ഞത്? മൂസാ ഫിറൌനിന്റെ അടുത്തൊന്ന് ചെന്ന് പറയണം, മൂസാ ഒന്ന് ചെന്ന് പറയണം. മൂസാ മൂസാ നബി അലൈഹി സ്വലാത്തു വസലാമിനോട് പറഞ്ഞു, ഇദ്ഹബ് ഇലാ ഫിറൌന ഇന്നഹു അവൻ ഹറാമ ചെയ്തു കൂട്ടി. അള്ളാഹുവിന്റെ വലിപ്പത്തരത്തെ നിഷേധിച്ചവനായി പരാജയത്തിന്റെ പടുംകുഴിയിൽ വീഴുന്നതിന് മുമ്പ് മൂസാ നീ ഒന്ന് ചെല്ലണം. മൂസാ മൂസാ നബി അലൈഹി സലാം എന്ന് പറഞ്ഞപ്പോഴൊക്കെ കളിയാകിയില്ലേ, കുറ്റപ്പെടുത്തിയില്ലേ, പരിഹരിച്ചില്ലേ? അവസാനമതാ ഖലീമുല്ലാഹി മൂസാ നബി അലൈഹി സലാം തന്റെ വടി കൊണ്ടടിച്ച് സമുദ്രത്തിന്റെ മുകൾ ഭാഗത്ത് പാലം പണിന്ന് കുതിരക്കുളമ്പടി പോലും പുറത്ത് കേൾക്കുന്ന ഗാംഭീരതയോടെ അവര് രക്ഷപ്പെട്ടു പോകുമ്പോഴാണ് പടച്ചവനെ ആ ഫിർഔന് മനുജരന്മാരും ചിന്തിക്കുന്നത്, കടന്നു പോകാ കടന്നു പോകാ, ഈ പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ കടന്നു പോകാമെന്ന് തീരുമാനിച്ചതപ്പോഴാ. അവിടെ ചരിത്രം പറയുന്നു, ഫിർഔന് ഇരുന്നത് പെൺകുതിരയുടെ മുകളിലാണ്. ആ പെൺകുതിര ഫിർഔനെ കൊണ്ട് ഓടിയപ്പോ ഫിറൌൻ തന്റെ അനുജരന്മാരോട് പറഞ്ഞു, ഒന്ന് പിടിച്ചു വെക്കുക, കുതിരയെ നിർത്തി. എന്റെ കാരണം പാലം ചിലപ്പോ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് എന്ന് ആ പാലം കണ്ടപ്പോഴേ മൂസാ നബി അലൈഹി സ്വലാമിന് മനസ്സിലായി, അല്ല ഫിറൌനിന് മനസ്സിലായി. കാരണം ഇത് മൂസാടെ റബ്ബ് കെട്ടിയ പാലവാ, എനിക്ക് എന്തായാലും ഉപകാരം ഉണ്ടാവില്ല എന്ന് ഫിറൌന് നേരത്തെ അറിയ. എങ്കിലും അവൻ പറയുന്നു, ഞാനാണ് റബ്ബ്. അഹങ്കാരം നോക്കണം. അഹങ്കാരം മനസ്സിൽ വന്നാൽ എത്ര മൂലാർ എത്ര നല്ലവരെ വാദം വന്നാൽ എഴുന്നേറ്റ് പോകാൻ പാടേന്ന് പറഞ്ഞു എഴുന്നേറ്റ് പോകും. അംഗീകരിക്കൂല ഏത് ഉസ്താദ് എത്ര നല്ല രീതിയിൽ വാദ പറഞ്ഞാലും കൽബിന്റെ അകത്ത് മാറ്റം ഉണ്ടാക്കൂല. നിങ്ങൾ ഒരാള് തീരുമാനിക്കുന്നു ഏതൊക്കെ രീതിയിൽ നിങ്ങൾ എങ്ങനെ വാദ പറഞ്ഞാലും ഇവിടുത്തെ ചെറുപ്പക്കാര് പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിക്കാൻ ഇറങ്ങി വരുമ്പോ എന്റെ കയ്യിൽ ഒരു 10 കാശ് അവർക്ക് കിട്ടുമെന്ന് മൊയിലാരെ നിങ്ങൾ വിചാരിക്കേണ്ട, അതിനുവേണ്ടി നിങ്ങൾ വാദം പറയണ്ട. നിങ്ങൾ ആരും ഒരു നാണയത്തൊട്ട് കൊടുത്തില്ലെങ്കിലും ലോകത്ത് അള്ളാഹു പടച്ചതം പോലെ എത്തീമിങ്ങളാക്കിയവർ എന്റെ പ്രിയപ്പെട്ടവർ അവരെ സഹായിക്കാൻ ആരെങ്കിലും വരും. നിങ്ങളുടെ കാശ് കൊടുക്കുക എന്നത് നിങ്ങൾക്ക് അള്ളാഹു തന്ന ഭാഗ്യമാണ് കൂട്ടിയാൽ മതി, നിങ്ങളുടെ ഔദാര്യമാണെന്ന് ആരും കരുതണ്ട. 1000 രൂപ ഞാനും കൊടുക്കുമ്പോ എനിക്ക് വലിയ സന്തോഷം, ഞാൻ വലിയ ഇവിടുത്തെ പള്ളിക്കല്ല മാന്യനായി, ഒരാളും കരുതണ്ട. നീ കൊടുത്തില്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ കൊടുക്കാനുണ്ട്, അവരെ കൊണ്ട് അള്ളാഹു യത്തീമികളെ സഹായിപ്പിക്കും. നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ ജാഡ മനസ്സിൽ നിന്ന് മാറ്റുക, അള്ളാഹു തന്ന ഭാഗ്യഫലങ്ങളും മുതലാക്കുക, ഉപയോഗപ്പെടുത്തുക. തകരപ്പുറമ്പിലെ സംഘാടകരവിടത്തെ മസ്ജിദിനെ കുറിച്ച് പറയാൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു, 10 ലക്ഷം രൂപയാണെങ്കിൽ 1000 ആളിൽ നിന്ന് 1000 രൂപ വെച്ച് പിരിച്ചാൽ 10 ലക്ഷമായി. എല്ലാ വീടുകളിലും എല്ലാ പള്ളികളിലും പോവുക, പരിശ്രമിക്കുക. കൂടെ വന്ന പള്ളിയുടെ പ്രധാനപ്പെട്ട ആൾ പറഞ്ഞു, തകരപ്പുറമ്പിലും പോങ്ങനാളും ഒന്നും നടക്കൂല ഉസ്താദ്.
തുറന്നു പറഞ്ഞതാ. ഞാൻ പറഞ്ഞു എവിടെയാ നടക്കാത്തത്? എല്ലാ സ്ഥലത്തും നടക്കും. അള്ളാഹുവിനെ കുറിച്ച് ഭയം കൽബിലുണ്ടായാൽ എല്ലാ സ്ഥലവും നടക്കും. സ്വദഖത്തുള്ളാഹിൽ കാഹിരി ക്ലാസ് എടുത്തപ്പോൾ പാറ കരഞ്ഞ ഒരു പള്ളിയുണ്ട് കായൽ പട്ടണത്ത്, പോയിട്ടുണ്ടോ? സിയാറത്തിന് പോവാന്ന് പറഞ്ഞ് ബസ്സിനകത്ത് കയറി കാവറ്റിനും ചിപ്സും തിന്ന് വടവും കണ്ടങ്ങ് പോയപ്പോരാ? ഇതൊക്കെ മനസ്സിലാക്കണം. കായൽ പട്ടണത്ത് ഒരു പള്ളിയുണ്ട്, സ്വദഖത്തുള്ളാഹിൽ കാഹിരി റളിയല്ലാഹു അൻഹു ദറസ് എടുക്കുമ്പോൾ പാറ കരഞ്ഞു. അത്രേ അല്ലാഹുവേ പടച്ചവനെ അവരുടെ തണലിലായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ. അല്ലാ പാറ കരഞ്ഞു. അതേ ഞാൻ ചോദിച്ചു അത്രേ മുമ്പിൽ ഇരിക്കുന്നവരോട്, എന്തുകൊണ്ട് ഈ പാറ കരഞ്ഞിട്ട് പോലും നിങ്ങൾക്ക് കരയാൻ പറ്റുന്നില്ലേ എന്ന് ചോദിച്ചു. മസ്ജിദ് ബീക്കായിൽ എന്നാണ് ആ പള്ളിയുടെ പേര്. നോട്ട് ചെയ്ത് വെച്ചോ. കായൽ പട്ടണത്തൊക്കെ സിയാറത്തിന് പോകുമ്പോൾ ചോദിച്ചാൽ മതി, മസ്ജിദ് ബീക്കായിൽ എവിടെയാണ്? അവിടെയാണ് ഈ പാറ കരഞ്ഞ പള്ളി. എവിടെയാണ് പാറ കരഞ്ഞ പള്ളി? എവിടെയാണ്? അള്ളാഹു എന്തൊരു അത്ഭുതമാണതൊക്കെ, അതൊക്കെ എന്തൊരു അത്ഭുതമാണ്. അതുകൊണ്ട് ഈ ഫിർഔനിന് മനംമാറ്റം ഉണ്ടായില്ല, മനസ്സു മാറിയില്ല. 99 പ്രാവശ്യം ഫിർഔൻ ഈ വെള്ളത്തിൽ നീന്ത് നിലവിളിച്ചു എന്നാണ്. പെൺകുലിര മാറി നിൽക്കാൻ പറഞ്ഞു ഫിറവോനും നരഞ്ജനന്മാർ പിടിച്ചു നിർത്തി. ഫിറവനോട് ചോദിച്ചു, എന്തേ നിങ്ങൾ വരുന്നില്ലേ? അപ്പൊ ഫിറവന് പറയാൻ പറ്റോ, പാറ ഇപ്പൊ തകരി ഞാൻ വരുന്നില്ല എന്ന് പറയാൻ പറ്റോ? അപ്പൊ നേതാവ് ഓടിയില്ലേ? ഫിറവൻ പറഞ്ഞു, നിങ്ങൾ എല്ലാരും കയറിയെന്ന് അറിയാൻ വേണ്ടി ഞാൻ പുറകെ വരാൻ നിങ്ങൾ വെക്കുള്ളൂ. എല്ലാരും കയറ്റി പാലത്തിൽ ഫിറവൻ തിരിച്ചു പോകാൻ പോയപ്പോ പെൺകുതിര വിചാരിച്ചു, ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യാൻ കിട്ടിയ ഒരു അവസരമല്ലേ, എന്തിനാ തിരിച്ചു പോവാ? ഈ ശൈത്താനെ കൊണ്ട് നോക്കിക്കൊല്ല. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് ഫിറവൻ പെൺകുതിരയുടെ മണ്ട കയറിയെന്നറിയോ? ജീവജാലങ്ങളിൽ ശക്തി കൂടുതൽ എന്തിനാണ്? സ്ത്രീവർഗങ്ങൾക്കാണ്, സ്ത്രീവർഗത്തിനാണ് ശക്തി കൂടുതൽ. തടിയെടുക്കാൻ കാട്ടിൽ പോകുന്നത് ആണാനയല്ല, പെണ്ണാനയാണ്. തടി വലിയ തടിയൊക്കെ എടുക്കുന്നത് പെണ്ണാനയാണ്. കാട്ടിൽ ഇര പിടിക്കാൻ പോകുന്നത് പെൺസിംഹമാണ്. അപ്പൊ നിങ്ങൾ പറയാം, അപ്പൊ നമ്മുടെ സഹോദരിമാർക്ക് ശക്തി ഉണ്ടെങ്കിൽ അവരെ ജോലിക്ക് വെക്കൂടെ? ജോലിക്ക് പോയല്ലോ. നിങ്ങളൊക്കെ 100 ദിവസം കൊണ്ട് ഊടുതാലും തീരാത്ത പുരയിടമല്ലേ അരമണിക്കൂർ കൊണ്ട് കുടുംബശ്രീ മാന്തി കിടക്കുന്നത്? ശക്തിയില്ല നിങ്ങൾ അങ്ങനെ പറയണ്ട. അവരെ ബിരിയാണി ഉണ്ടാക്കാനും ചമ്മന്തി ഉണ്ടാക്കാനും മാത്രം ഉള്ളവരാണെന്ന് കരുതണം. അമ്മട്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയപ്പോ എത്ര സ്ഥലം വൃത്തിയായി. നിങ്ങളൊക്കെ രാവിലെ മുതൽ കൊത്തി കൊത്തി 3 മണിയാകുമ്പോ 500 രൂപയുമായി പോകറ്റിട്ട് ചായം കുടിച്ചു പോകും. ആ സ്ഥലം നമ്മുടെ താത്തമാർ ഇറങ്ങി വൃത്തിയാക്കിയില്ലേ? ആലോചിച്ച് നോക്കിയേ. ഇത്രയും പറഞ്ഞതിന് കുടുംബശ്രീക്കാർ ഇവിടെ കൊടുക്കണമെന്ന് 10,001 രൂപ മോളെ കിട്ടിക്കാൻ. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇവിടെ ചുമ്മാ നിങ്ങൾക്ക് ആളെ കൂട്ടി തന്നാ മതി. അൽഹംദുലില്ലാ. പെൺകുതിര ശപിക്കപ്പെട്ടവരായ ആ ഫിറൌനെയും കൊണ്ട് പാലത്തിന്റെ മുകളിൽ കയറുമ്പോ അല്ലാ ആ പാലം തകർന്ന് വീണുപോയി. ഫിറൌനാ സമുദ്രത്തിന്റെ കത്തടത്തായി. മൂസാ നബി അലൈഹിസ്സലാം, പാപമായ മൂസാ നബി, സാധുവായ മൂസാ നബി അല്ലാഹുവിനോട് പറന്ന് പടച്ചവനെ ആ ഫിറൌനിതാ വെള്ളത്തിൽ കിടന്ന് വിളിക്കുന്നു. ആ ഫിറൌനിതാ വെള്ളത്തിൽ കിടന്ന് വിളിക്കുന്നു. അല്ലാഹു പറന്നവൻ എന്താ പറയുന്നത്? ആകാശത്തെ പടച്ചവനാണ് ഞാനെന്ന് പറഞ്ഞ് ഫിറൌനതാ 100 സുന്ദരിമാരുടെ മാരണത്തിൽ പിടിക്കാതെ കൊട്ടാരത്തിന്റെ മുകൾ ഭാഗത്ത് കയറാത്ത ഫിറൌനതാ രാജകൊട്ടാരത്തിൽ തോഴിമാരെ മെത്തയാക്കി കിടത്തിയിട്ട് മുകൾ ഭാഗത്ത് കിടന്ന് ലഭിച്ച ആ ഫിറൌനത വെള്ളത്തിന്റെ അടിയിൽ കിടന്ന് പറയുകയാ ആമന്തു ബിറബ്ബി മൂസാ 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 നിന്റെ റബ്ബിൽ ഞാൻ വിശ്വസിക്കാം മൂസാ വിശ്വസിക്കാം മൂസാ. ഈ ഫിറൌനെക്കാളും വലിയ ആളുണ്ടോ തിരുവനന്തപുരം ജില്ലയില്? ഈ ഫിറൌനെക്കാളും വലിയ ആളുണ്ടോ പള്ളിക്കലില്? ഈ ഫിറൌനെക്കാളും വലിയ ആളുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ പരിസരങ്ങളിൽ? ഇല്ല മോനെ, ഇല്ല മോനെ. അളിയോ മനുനജീ കവി ബദലിക്കലി തക്കൂനലി മന ഹൽഫക്കായ നിന്റെ ബോഡിയുണ്ടല്ലോ, നിന്റെ ബോഡിയുണ്ടല്ലോ. ലോകാവസാനം വരുന്ന ജനങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുമെന്ന് പറഞ്ഞ ഖുർആൻ ചെങ്കടൽ വീണ് ചത്തുടങ്ങിയതിന്റെ അന്ന് തന്നെ ബോഡി എടുത്തുകൊണ്ട് വന്നില്ല. എത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞരാ ഇസ്ലാമിന്റെ ശത്രുക്കളൊക്കെ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഈ മനോഹരമായ ആയത്തിനെ കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് എത്രയോ നാളുകൾ പിന്നെ കഴിഞ്ഞു
എത്രയോ കൊല്ലങ്ങൾ പിന്നെ കഴിഞ്ഞു. എന്നിട്ടാണ് ഈജിപ്തിലെ കൈറോ മ്യൂസിയത്തില് അല്ലാഹുവേ ഞാനും പോയി കണ്ടതാണ്, ഇന്നവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല, അവിടെ ശബ്ദമുണ്ടാക്കാൻ പാടില്ല, വലിയ സെക്യൂരിറ്റിയാണ്, അവിടെ പോയാ ഫിർഔന്റെ ബോഡി ഞാനും കണ്ടതാണ്. എന്തോ ഒരു കാണുമ്പോ വല്ലാതെ ദേഷ്യം ഇപ്പോഴും വന്നു പോവുകയാണ്. എത്ര പ്രാവശ്യം മൂസാ നബി പറഞ്ഞതാ കേട്ടില്ല, തെങ്ങളെ മുസ്ലിമേ നിനക്കുമാ ഒരു രംഗം വരാ പോവുകയോ, നിനക്കുമാ ഒരു രംഗം വരാ പോവുകയോ, തീ പാറുന്ന കണ്ണുകളുമായിട്ട് അസറായി നിന്റെ മുമ്പിലേക്ക് വന്ന് വീണാ പോവുകയോ, നിന്റെ റൂഹ് പിടിച്ചുകൊണ്ട് പോകാൻ വരികയാ, നിന്റെ റൂഹ് പിടിച്ചുകൊണ്ട് പോകാൻ വരികയാ. പറയാ സമയമില്ല, തിരിഞ്ഞോടാ നേരമില്ല, മക്കളോട് സമ്മതം ചോദിക്കാ സമയമില്ല. അല്ലാഹുവേ അങ്ങനെ കിടക്കുന്ന സമയത്ത് അല്ലാഹുവേ നീയാണ് വലിയവനെന്ന് തുറന്ന് സമ്മതിക്കുകയാണ്. മരണത്തിന്റെ സമയത്ത് മനുഷ്യൻ തുറന്ന് സമ്മതിക്കുന്നതാണ്. നീ തന്നെയാണ് വലിയവനല്ലോ, നീ തന്നെയാണ് വലിയവനല്ലോ എന്ന് മരണത്തിന്റെ സമയത്ത് മനുഷ്യൻ തുറന്ന് സമ്മതിക്കുകയാണ്. നമ്മൾ അങ്ങനെ മരിച്ചാ പോരാ, നമ്മൾ അങ്ങനെ മരിച്ചാ പോരാ, പിന്നെ എങ്ങനെ മരിക്കണമെന്നറിയോ? അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജഈ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ, മടങ്ങി വാ അല്ലാഹുവിന്റെ സ്വർഗത്തേക്ക് വാ എന്ന് പറഞ്ഞ് മലക്കുകൾ വന്ന് നമ്മെ വിളിക്കുന്ന മരണോ കൊതിയില്ലേ, കൊതിയില്ലേ പ്രിയപ്പെട്ടവരെ? ഉംറയ്ക്ക് പോയി മടങ്ങി വന്ന വാഹനം അപകടത്തിൽ പെട്ട് മരണപ്പെട്ടവരെത്രയാ? പള്ളിക്കല്ലുമുണ്ടല്ലോ, പള്ളിക്കല്ലുമുണ്ടല്ലോ അങ്ങനെ മരണപ്പെട്ടു പോയവര് എത്രയെത്ര മരണങ്ങളാ! കഴുത്തട്ടി പോയത്, ചതഞ്ഞരഞ്ഞ് പോയത്, പുഴയിലേക്ക് വാഹനം മറിഞ്ഞു പോയത്, പ്രിയപ്പെട്ട ഉമ്മയും മക്കളും ഗ്യാസ് പൊട്ടിത്തെറിച്ച് അടുക്കളയ്ക്കകത്തിരുന്ന് ഒരു തീകോളം തറസ് പൊട്ടി മുകളിലേക്ക് ഉയർന്നു പോയപ്പോ കരിക്കട്ട പോലെ നിലത്ത് വന്ന് വീണ പ്രിയപ്പെട്ട പിഞ്ചുമക്കട ശരീരങ്ങള്, എപ്പോഴെന്നറിയില്ല അല്ലോ, എപ്പോഴെന്നറിയില്ല റബ്ബേ, എപ്പോഴെന്നറിയില്ല പടച്ചവരെ. പള്ളിക്കല്ല് എത്രയോ ആളുകൾ ഉണ്ടായിരുന്ന മരിച്ചു പോയല്ലോ. ഈ നാടുമായി കല്ലമ്പലവും പള്ളിക്കല്ലുമായി നല്ല ബന്ധമുള്ള ഈ വിനീതന്റെ പ്രിയപ്പെട്ട ഉപ്പ പോയി രണ്ടു കൊല്ലമായി, നിങ്ങളിൽ പലരും പോയി വർഷങ്ങളായി. അല്ലാഹുവേ അല്ലാഹുവേ പടച്ചവനെ ആ റൂഹ് പിരിയുന്ന സമയം അല്ലാഹു വലിയവനാണെന്ന് സമ്മതിക്കുന്നതിന് മുമ്പ് ഇപ്പോ ഈ കസേരയിലിരുന്ന് അങ്ങ് സമ്മതിക്കണം. ചെറുപ്പക്കാരാ, എനിക്കൊരു കഴിവുമില്ല അല്ലോ, എനിക്കൊരു വലിപ്പവുമില്ല അല്ലോ, ഞാൻ സാധുവാണ് റബ്ബേ, ഒരു ചെറിയ പനി വന്നാ തീരുന്ന ജീവിതമാണ്, ഒരു ചെറിയ തലവേദന വന്നാ കഴിഞ്ഞല്ലോ മനുഷ്യന്റെ ശക്തി. പിന്നെ സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ച് നിങ്ങളിപ്പോടെ അഹങ്കാരത്തോടെ നുരയും പറയും പൊന്തുന്ന അഹംഭാവത്തോടെ പുറത്തിറങ്ങി നടക്കുമ്പോ കല്യാണത്തിന് പോയി നൂറുകണക്കിന് ചെറുപ്പക്കാര് ആഗ്രഹിക്കുന്ന രീതിയിൽ ശരീരം പ്രകടമാക്കുന്ന പെണ്ണെ പൊന്നുമോളെ, അല്ലാഹുവിന്റെ വലിപ്പത്തെ ഇപ്പോഴേ തിരിച്ചറിഞ്ഞോ, ഇപ്പോഴേ മനസ്സിലാക്കിക്കോ. അല്ലാഹുവിന്റെ കോടതിയിൽ ചെല്ലുമ്പോ അല്ലാഹുവിന്റെ പൂർണ്ണമായ പൊരുത്തം നമുക്ക് വേണ്ടേ? നാശിത്താറു അല്ലാഹുവാണ് വലിയവനെന്ന് പറഞ്ഞതിന്റെ പേരിലല്ലേ എന്റെ പെങ്ങളെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ള കബറിന്റെ ഉടമയായത്? പള്ളിക്കരിലെ പെങ്ങളോട് ഞാൻ ഈ ചരിത്രം പറയുമ്പോ അല്പ സങ്കടത്തോടുകൂടിയാ പറയുന്നത്. എന്തിനെന്നറിയോ? എത്ര കൊല്ലം വളത് പറഞ്ഞാലും എത്ര വാത് കേട്ടാലും മനം മാറ്റത്തിന്റെ മാറ്റേ മുഴങ്ങാത്ത കൽവാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ പൊന്നുമോളെ, ഖബറിന്റെ കത്ത് ആരോരുമില്ലാത്ത ഖബർ, ഒറ്റയ്ക്ക് കിടക്കുന്ന ഖബർ. അല്ലാഹുവേ ഈ ഖൗമിന് എന്താണ് പേടിയാകാത്തതല്ലോ, എന്താണ് അവർക്ക് ഭയം വരാത്തതല്ലോ, ഒറ്റയ്ക്ക് കിടക്കുന്ന ഖബറിന്റെ കത്ത് ആരുമില്ല മുസ്ലിമേ, ആരുമില്ല. അല്ലാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ ഈ ഖബറിന്റെ അകത്തിരുന്ന് എപ്പോഴും സൗന്ദര്യം ഇങ്ങനെ പുറത്തു കൊണ്ടുവന്നിരിക്കും നബിയേ.
അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചതിന്റെ കാരണം ജിബ്രീലേ, ജിബ്രീൽ അലൈഹി സ്സലാം പറഞ്ഞു, നബിയേ ഇത് മാശിത്താർ റളിയല്ലാഹു അൻഹയുടെ ഖബറാണ്, ഇത് മാശിത്താർ റളിയല്ലാഹു തആല അൻഹയുടെ ഖബറാണ്. എന്തേ മാശിത്താർ റളിയല്ലാഹു അൻഹയുടെ ഖബർ ഇങ്ങനെ സുഗന്ധം പുറത്തു വരാൻ കാരണം എന്തേ? എത്രയോ ഖബർ പൊട്ടി ചീഞ്ഞടിഞ്ഞ് ദുർഗന്ധം പുറത്തു വരികയാ, മാശിത്താർ റളിയല്ലാഹു അൻഹയുടെ ഖബറിന്റെ അകത്തിരുന്ന് സുഗന്ധം പുറത്തു വരാൻ കാരണം എന്തേ? എന്റെ പെങ്ങളെ പഠിച്ചോ, ആരിവ നമസ്കാരം കലാക്കിയിട്ട് സാറിന്റെ മുമ്പിൽ ഇരിക്കുന്ന പെങ്ങളെ ലോഹറ നമസ്കാരം കലാക്കിയിട്ട് കല്യാണ ഓഡിറ്റോറിയത്തിൽ കണ്ടവന് മുഖം കൊടുക്കാറ്, പള്ള കാണിക്കാറ്, നമ്പർ കൊടുക്കാറ്, ചിരി കൊടുക്കാറ്, അല്ലായ മറന്ന് കറങ്ങുന്ന പെണ്ണേ മാശിത്താർ റളിയല്ലാഹു തആല മുസ്ലിമാണെന്ന് അറിഞ്ഞപ്പോ മാശിത്താർ റളിയല്ലാഹു അന്നയുടെ പ്രിയപ്പെട്ട പിതാവ് മാശിത്താർ റളിയല്ലാഹു അന്നയെ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. ആ മാശിത്താർ റളിയല്ലാഹു അന്നയുടെ രണ്ട് കൈയും പിടിച്ച് കെട്ടുകയാണ്, മാശിത്താർ റളിയല്ലാഹു അന്നെ നിലവിളിക്കുകയാണ്, നടലാരണ്യത്തിൽ കിടത്തി ഉരുട്ടുകയാണ്. എന്നിട്ട് മനസ്സ് മാറാത്തത് കൊണ്ട് മാശിത്തയുടെ കൈകാലിന്റെ കെട്ടെല്ലാം അഴിച്ചിട്ട് തിളച്ചു മറയുന്ന എണ്ണയുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. ഇത് കെട്ടുകരയല്ല, ഇത് നോവലല്ല, ഇത് ചെറുവരയല്ല, ലോക ചരിത്രം കണ്ട് പൊട്ടിക്കരഞ്ഞു പോയ രംഗമാണ്. ഇന്നും ആ ചരിത്രം ആകാശത്തിന് സങ്കടമാണ്. ഇന്നും ആ ചരിത്രം എന്റെ പ്രിയമുള്ളവരെ മദീനയുടെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൽബിന്റെ വേദനയാണ്. ആർക്കാണ് സഹിക്കാൻ പറ്റുക? മാശിത്താർ റളിയല്ലാഹു അൻഹയെ തിളച്ചു മറിയുന്ന എണ്ണയുടെ മുമ്പെ കൊണ്ടുവന്നു, പെണ്ണേ മാശിത്താർ കുറച്ചു സമയം കഴിയുന്നതിന് മുമ്പ് ഈ തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്ത് നിന്നെ വലിച്ചെറിയും പെണ്ണേ, അല്ലാഹുവിന്റെ വലിപ്പത്തരത്ത് നിഷേധിക്കാൻ പറഞ്ഞപ്പോ അല്ലാഹുവാണ് വലിയവൻ, അല്ലാഹുവാണ് വലിയവൻ, ആ പടച്ചവനക്കാരനെ ഒരാളറപ്പായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. എനിക്ക് ആരോഗ്യം തന്ന അല്ലോ, കണ്ണ് തന്ന അല്ലോ, സുഖം തന്നല്ലോ, മറന്നില്ലേ പള്ളിക്കരിലെ പെങ്ങളെ, ലിറ്റിക്കു ചുണ്ടിൽ പുരട്ടുമ്പോ അല്ലാഹു കുഷ്ഠരോഗം ലോകത്ത് കൊടുത്ത പെണ്ണിനെ കുറിച്ച് എന്റെ പള്ളിക്കല്ലിൽ വന്ന പെങ്ങളെ നീ ആലോചിക്കണം പൊന്നുമോളെ, ആലോചിക്കണം പൊന്നുമോളെ. ഭർത്താവിനെ മറന്നുകൊണ്ട് വീടിന്റെ പിന്നാമ്പുറത്തെ വാതില് ആരോഗ്യമുള്ള ജിമ്മിന് പോകുന്ന ചെറുപ്പക്കാരന്റെ മസിൽ കണ്ടു കുടിച്ചിട്ട് പാതിരാവിന്റെ തണുപ്പൊന്ന് ചൂടാക്കാൻ വേണ്ടി വിദേശ രാജ്യത്ത് കട്ടപ്പെടുന്ന ഭർത്താവിനെ മറന്ന് അറവൊരുക്കുന്ന പെണ്ണേ, ഒരു കുടുംബ ജീവിതം കിട്ടാൻ വേണ്ടി അല്ലാഹുവേ ഒരുപാട് പണപ്പിരിവ് നടത്തിയിട്ട് തികയാതെ വന്നപ്പോ ചുരിദാറിന്റെ ഷാള് കഴുത്തിൽ തൂക്കിയിട്ട് യതീമീങ്ങളായ എത്ര പെമ്മക്കളോ കേരളത്തിന്റെ മണ്ണിനെ ചത്തൊടങ്ങിയിറന്ന് എന്റെ പ്രിയപ്പെട്ട അടുക്കളയുടെ പിന്നാപുറത്തെ വാതിലെ കണ്ടവന് തുറന്നു കൊടുക്കുന്ന പെണ്ണേ, നീ ചിന്തിക്കണം പെണ്ണേ, നീ ചിന്തിക്കണം പെണ്ണേ, നീ ചിന്തിക്കണം പെണ്ണേ. മാശിത്താർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പടച്ചവനാണ് വലുത്, എനിക്ക് പേടിയില്ല. മാശിത്തയുടെ വാപ്പ പറഞ്ഞു, എന്നാൽ ആ മാശിത്തയുടെ മക്കളെ കൊണ്ടുവന്ന എണ്ണയിലറിയുക, മൂന്ന് മക്കളാ, മൂന്നും പെമ്മക്കളാ. മൂത്ത പെൺകുട്ടിയെ കൊണ്ടുവന്ന് ആറു വയസ്സ്, അല്ലാഹുവേ അല്ലാഹുവേ ഉമ്മ നോക്കി നിൽക്കുമ്പോ പൊന്നുമോളെ തിളച്ചു പറയുന്ന എണ്ണയിൽ വലിച്ചെറിഞ്ഞിട്ട് ഉമ്മാന്ന് പൊട്ടിക്കരന്ന് കൊണ്ട് നിന്റെ കത്ത് കിടന്ന് നിലവിളിക്കുമ്പോഴും മാശിത്താർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു അക്ബർ. എന്റെ മനസ്സ് മാറൂല, കേവലം ഒരു വൈഡൂര്യത്തിന്റെ കല്ല് വിരൽ മോതിരമായിട്ട് കിട്ടിയപ്പോ പടച്ചവനെ മറന്ന പെണ്ണേ, സുഖം കിട്ടിയപ്പോ സന്തോഷം കിട്ടിയപ്പോ അല്ലാഹെ മറന്ന ചെറുപ്പക്കാരാ, അല്ലാഹുവിനെ മറന്ന ചെറുപ്പക്കാരാ, അല്ല പൊറുപ്പ് തരണ്ട പോരേ, പള്ളിക്കൽ പള്ളിക്കകത്ത് പോയി സംഘ പൊട്ടി ദുആ ചെയ്യണോ, കണ്ണിളകി വീഴുന്ന തൗബ ചെയ്യണോ, കൽബ് പൊട്ടി പോകുന്ന തൗബ ചെയ്യുമോനെ, അല്ല പൊറുപ്പ് തരട്ടടോ. ഇത്രയും കാലമായിട്ടാ പടച്ചവന്റെ മുമ്പിലൊന്ന് കരയാൻ പറ്റിയോ? മാശിത്താർ റളിയല്ലാഹു അൻഹയുടെ ഒരു പൊന്നുമോള് കരിഞ്ഞ ദുർഗന്ധം വരുന്നു, തിളച്ചു മറിയുന്ന എണ്ണയുടെ ടിന്ന് കാലിയാക്കി രണ്ടാമത് അതിനെ കാലിളയ കുഞ്ഞിനെ പിടിക്കുകയാണ്. മാശിത്താർ റളിയല്ലാഹു അൻഹയുടെ മനസ്സ് പൊട്ടി, അല്ലാഹുവേ
താരാവിന്റെ മാരടത്തോടെ ചേർന്നിരുന്ന മുത്തം കൊടുക്കുന്ന രണ്ടാമത്തെ പൊന്നു മോളെ വലിച്ചെറിയുമ്പോ മൂന്നാമത്തെ കുഞ്ഞ് ചെറിയ പ്രായവാ. അല്ലാഹുവേ, മുലകുടി മാറാത്ത മൂന്നാമത്തെ കുഞ്ഞിനെ മാറോട് ചേർത്ത് വെച്ച മാശുത്തോ ഒരൽപ്പമൊന്ന് ചിന്തിച്ചു പോയി റബ്ബേ, എന്റെ ഈ പൊന്നുമോള്, ഈ പൊന്നുമോളെ കണ്ണു നിറഞ്ഞാൽ എനിക്ക് സഹിക്കൂല. മക്കളെ വാരി പുണരുന്ന പള്ളിക്കലിലെ ഉമ്മോ, മക്കളെ സ്നേഹിക്കുന്ന കല്ലമ്പലത്തെ ഉമ്മോ, നിന്റെ മക്കൾക്ക് പനി വന്നോ ഉറക്കമില്ലാതെ പൊട്ടിക്കറിയുന്ന സമുദായത്തിന്റെ മാതൃത്വത്തിന്റെ മാനവ സമുദായത്തിന് മാതൃക കൊടുക്കുന്ന മുസ്ലിം ഉമ്മമാരെ, മുസ്ലിം ഉമ്മമാരെ, ലോകത്തെ ഒരുമാക്കാണ് സഹിക്കാൻ പറ്റുക. പക്ഷേ എന്റെ മക്കളെക്കാളും എനിക്ക് വലുത് എന്റെ അല്ലാ, എന്റെ ജീവിതത്തെക്കാളും എനിക്ക് വലുത് എന്റെ അല്ലാ, എന്റെ ദുനിയാവിനെക്കാളും എനിക്ക് വലുത് എന്റെ അല്ലാ എന്ന് ചിന്തിച്ചു പോയ മാഷിത്ത, എങ്കിലും ഉമ്മയുടെ മനസ്സല്ലേ, ഉമ്മയുടെ മനസ്സല്ലേ, കുഞ്ഞിന്റെ കൽവല്ലേ, ആ കുഞ്ഞിന്റെ മുഖത്ത് നിന്ന് കണ്ണ് കഴന്നു പോയി ആ കുഞ്ഞിനെ എണ്ണയിലേക്ക് അറിയാൻ പോകുമ്പോ വേണ്ട എന്നറിയാതെ മാഷിത്ത ഒരു വാക്ക് പറഞ്ഞു പോയപ്പോ കിതാബ് പരിശോധിക്കണം മുസ്ലിമേ. ആ കിതാബിന്റെ ഉള്ളറകളിൽ സംസാരശേഷി അല്ലാഹു കൊടുക്കുന്ന പ്രായത്തിന് മുമ്പ് സംസാരിച്ച നാലു മക്കളുടെ ചരിത്രം പറയുന്ന ഭാഗത്ത് മാഷിത്തയുടെ പൊന്നുപോലെ ചരിത്രം പറയുന്നുണ്ട്. അതെ, ചെറിയ പ്രായത്തിൽ രണ്ടു വയസ്സിന് മുമ്പ് ഉമ്മയോട് വലിയ സ്ത്രീയെപ്പോലെ സംസാരിച്ച ഒരു കുഞ്ഞാണ് മാഷിത്ത റളിയല്ലാഹുമ്മയുടെ പൊന്നുമോള്. ഉമ്മ ഇതൊരു തീയല്ല ഉമ്മ, ഇതൊരു ചൂടല്ല ഉമ്മ, യഥാർത്ഥ തീയും ചൂടും ഒക്കെ നരകത്തിലാണ് ഉമ്മ. എന്റെ ഉമ്മച്ചിക്ക് സ്വർഗം കിട്ടുമ്മ, എനിക്ക് സ്വർഗം കിട്ടുമ്മ. സംസാരിക്കുന്ന സമയമാകുന്നതിന് മുമ്പ് വേദനിക്കുന്ന ഉമ്മയോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വർത്തമാനം പറഞ്ഞ ചരിത്രത്തിലെ നാലാമത്തെ കുട്ടിയാഹുന്നയുടെ പൊന്നമോളെന്ന് ചരിത്രം പറയുമ്പോ എന്റെ പള്ളിക്കലിൽ വന്നവരെ അല്ലാഹു കൊണ്ട വലിപ്പത്തിനെ അംഗീകരിക്കോ, നിന്റെ മുന്നിൽ തടസ്സമായി നിൽക്കുന്നതെന്താ? നിന്റെ സമ്പത്താണോ? നിന്റെ കൊട്ടാരമാണോ? നിന്റെ രാഷ്ട്രീയമാണോ? നിന്റെ അധികാരമാണോ? നിന്റെ സ്ഥാനമാനമാണോ? നിന്റെ കാമപ്രാന്താണോ? നിന്റെ പണപ്രാന്താണോ? നിന്റെ അധികാരപ്പുരയാണോ? നിന്റെ സിനിമാ പ്രേമമാണോ? നിന്റെ ആഡംബരമാണോ? നിന്റെ അഹങ്കാരമാണോ? നിന്റെ ആർത്തിയാണോ? നിന്റെ അഹംഭാവമാണോ? നിന്റെ അലങ്കാരമാണോ? നിന്റെ ആഡംബരമാണോ? അല്ലാഹുവിനെ സാക്ഷി നിർത്തിയിട്ട് പുല്ലുപോലെ വലിച്ചെറിഞ്ഞിട്ട് ആ പണച്ചവന്റെ മുമ്പിലേക്ക് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നടന്നു പോകോ. എന്റെ ചെറുപ്പക്കാര് മനസ്സ് വെക്കുക, എന്റെ ചെറുപ്പക്കാര് മനസ്സ് വെക്കുക. അംസർ റളിയല്ലാഹു അൻഹു മുസ്ലിമായപ്പോ മുത്ത റസൂൽ പറഞ്ഞു അല്ലാഹു അക്ബർ. ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിമായപ്പോ അംസർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അല്ലാഹു അക്ബർ. ബദറിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് പട്ടിണി കിടന്ന 313 സഹാബികൾ ആവേശത്തോടെ പറഞ്ഞു അല്ലാ അല്ലാ അല്ലാഹു അക്ബർ. നിങ്ങളെ കൊല്ലോ, ഇസ്ലാമിന്റെ ശത്രുക്കൾ കാത്തിരിക്കുന്നുണ്ടെന്ന് മുനാഫിക്കുകൾ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഞങ്ങളുടെ പടച്ചോ മതിയല്ലോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അള്ളാഹു മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിറങ്ങിപ്പോരെ ബദരീങ്ങൾ. ബിരിയാണി കഴിക്കാൻ മാത്രമുള്ളവരല്ല, വിപ്ലവ പ്രഭാഷണത്തിന് മാത്രമുള്ളവരല്ല എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോ. മനമാറ്റത്തിന്റെ മാറ്റിൽ മുടക്കുന്ന പടക്കുതിരകളായി തിരുവനന്തപുരം ജില്ലയിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ പിണ്ടിനും കള്ളിനും കഞ്ചാവിനും അടിപ്പെടാർ ആൺകുട്ടികളെ പോലെ പടച്ചവന്റെ പൊരുപ്പത്തിന് ജീവിച്ച് മരിക്കാൻ വിധിക്കപ്പെട്ടവരാണെന്ന് തീരുമാനത്തോടെ ജീവിക്കാൻ ഇറങ്ങുക. അല്ലാഹുവിന്റെ മുമ്പിൽ, റസൂലിന്റെ മുന്നിൽ ഒരു സിനിമയും തന്നെ വേട്ടയാടൂല, ഒരു സുന്ദരിയും തന്നെ വേട്ടയാടൂല, ഒരാഡംബരവും തന്നെ മാടി വിളിക്കൂല. അല്ലാഹുവേ, മുത്തിന് വിധങ്ങൾ പറഞ്ഞതാണ് അബൂ ഹുറൈറ റളിയല്ലാഹുന്നയോട് പറയുകയാണ് സ്വർഗത്തിന്റെ നിധിയിൽപ്പെട്ട ഒരു നിധിയെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെയോ. രണ്ട് കാര്യങ്ങൾ അത് പറഞ്ഞു നമുക്ക് ദ്വാരക്ക്
ഉത്തരം തരട്ടെ. രണ്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്വർഗത്തിന്റെ നിധിയിൽപ്പെട്ട ഒരു നിധി, അതൊരു ദിക്റാണ്. അള്ളാഹുവിന്റെ വലിപ്പത്തരെ അംഗീകരിക്കുന്ന ഒരു ദിക്ർ കൊണ്ടു നടക്കണം ജീവിതത്തിൽ. നമ്മൾ ആരുമല്ല എന്ന് 101 വട്ടം അള്ളാഹിനോട് എപ്പോഴും പറയണം. വളരെ വേഗം അത് പറഞ്ഞിട്ട് ദുആ ചെയ്യും. വളരെ വേഗം, ഒരു സമയം പാഴാക്കി കളയില്ല. ബഹുമാനപ്പെട്ട മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, 100 ദിർഹം ഒരു ദിവസം സദഖ ചെയ്യുന്നതിന് പകരം ഒരു ദിക്റുണ്ട്. അത്രയും വലിയ പുണ്യം നിനക്ക് കിട്ടുന്ന ഒരു ദിക്ർ. 100 ദിർഹം സദഖ ചെയ്യുന്നതിനേക്കാളും പുണ്യം കിട്ടുന്ന ഒരു ദിക്ർ. ആ ദിക്ർ ഏത് എന്ന് നബിതങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോ നീയാണ് വലിയവൻ, എനിക്ക് വീടുണ്ട്, മക്കളുണ്ട്, വാഹനമുണ്ട്, ജോലിയുണ്ട്, ബിസിനസ് ഉണ്ട്, പക്ഷേ അതൊക്കെ തകരാൻ ഒരു സെക്കൻഡ് മതി. ശരീരത്തിന്റെ ബ്ലഡിൽ ക്യാൻസറിന്റെ അണുക്കളുണ്ടെന്ന് ഡോക്ടർ കണ്ടാൽ കോടി പതിയാണെങ്കിലും അവൻ മണ്ണിലിരുന്ന് കരയും, പിന്നെ രക്ഷയില്ല. അത്ഭുതകരമായിട്ട് ചില ആളുകൾക്ക് സമ്പത്ത് കൊണ്ട് ആ രോഗത്തെ ചെറുതായിട്ടൊന്ന് തടഞ്ഞു നിർത്താൻ പറ്റിയെന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാമെങ്കിലും ഇന്നസെന്റ് ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളാ. പക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, അതിനുശേഷം ഇന്ന് വരെ മൈക്കിന്റെ മുമ്പിൽ നിന്നാൽ, പാർലമെന്റിൽ പോലും മൈക്കിന്റെ മുമ്പിലേക്ക് നിന്നാൽ, സംസാരിക്കാൻ എഴുന്നേറ്റ് നിന്നാൽ ആദ്യം വായിൽ വരുന്നത് ക്യാൻസർ എന്ന രോഗത്തെ കുറിച്ചാണ്. എന്താണ് എന്റെ സഹോദരങ്ങൾ ചിന്തിക്കണം. ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ യുവാക്കൾ ഇഷ്ടപ്പെടുന്ന ക്രിക്കറ്റ് താരം യുവരാജ് സിംഗ്, ഒരു മനുഷ്യന്റെ കഴിവ് നഷ്ടപ്പെടൂല, ഒരിക്കലും നഷ്ടപ്പെടൂല. ഒരു മനുഷ്യനുള്ള കഴിവ് അവന്റെ കഴിവായിട്ട് തന്നെ ഉണ്ടാവും. അത് ശരീരത്തിന്റെ ഏതു ഭാഗം അടർന്നു പോയാലും കൈയും കാലും ഇല്ലാതെ തന്നെ ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ടല്ലോ. വായിൽ ബാറ്റ് വെച്ച് ക്രിക്കറ്റ് കളിക്കുന്ന ചരിത്രം രചിച്ചവരുണ്ട്, വായ കൊണ്ട് ചിത്രം വരച്ചവരുണ്ട്, കഴിവുണ്ട്. പക്ഷേ ഈ കഴിവ് എന്തുകൊണ്ട് ഇപ്പോൾ യുവരാജ് സിംഗിന് തന്റെ ക്രിക്കറ്റ് ലോകത്തിന് സമർപ്പിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ, ആ രോഗത്തിന്റെ ഭയം എപ്പോഴും അയാളുടെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ക്യാൻസറിന്റെ അണുക്കളക്കാല ഇപ്പോഴും വിശ്വാസമായിട്ടില്ല, ആ രോഗത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഞാൻ ഒഴിവായിട്ടുണ്ടോ എന്ന്. അത് ആ രോഗികളുടെ പ്രത്യേകതയാണ്. നിങ്ങൾ ആലോചിക്കണം, അള്ളാഹുവിന്റെ വലിപ്പത്തെയാണ് നമ്മൾ സമ്മതിക്കേണ്ടത്. അള്ളാഹു വലിയവൻ, അള്ളാഹു വലിയവൻ. 100 പ്രാവശ്യം പറഞ്ഞാൽ 100 ദിർഹം സദഖ ചെയ്ത കൂലി നബി മുഹമ്മദ് മുസ്തഫ എവിടെ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്റെ സഹോദരങ്ങളോട് പറയാൻ, സ്വർഗത്തിന്റെ നിധി കൂമ്പാരത്തിൽപ്പെട്ട ഒരു വലിയ നിധി, ഈ ദിക്റ് ചൊല്ലിയവർക്ക് സ്വർഗം ആ നിധി ഒരുക്കി വെച്ചിട്ട് കാത്തിരിക്കും. അള്ളാഹുവിനോട് ചോദിക്കും, അത്ര എവിടെ എന്നെ സ്നേഹിച്ചവരെവിടെ, എന്നെ പറഞ്ഞവരെവിടെ, എന്നെ കൊണ്ടു നടന്നവരെവിടെ, അവരില്ലാതെ ഈ സ്വർഗത്തിനെന്ത് സന്തോഷമാണെന്ന നിധി കൂമ്പാരം പടച്ചവരോട് ചോദിക്കുന്ന ഒരു ലോകമുണ്ടത്രേ. അവിടെ പറഞ്ഞു കൊടുക്കുകയാണ് ആ മനോഹരമായ ദിക്ർ. അബൂ ഹുറൈറ അല്ലാഹു തആലാവിന് ആ ദിക്ർ നമുക്കിന്ന് പറയണം, അള്ളാഹു അക്ബർ നമുക്കിന്ന് പറയണം, 2 11 പ്രാവശ്യം പറയണം. അത് കഴിഞ്ഞ് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത, ഒരിക്കലും നമ്മുടെ കൽവിൽ നിന്ന് മാറ്റാൻ കഴിയാത്ത റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ 11 സലാത്ത് ചൊല്ലണം. 11 സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവേ മനസ്സിന്റെ അകത്ത് ചിന്തിക്കണം, മരണമെടുത്തു പോയി, മരിക്കാൻ സമയമായി, ലോകം അവസാനിക്കാൻ സമയമായി, ഒരുപാട് ആളുകൾ മുത്തു നബിയെ അങ്ങയെ കണ്ടവരാണ്, ഞങ്ങൾ കണ്ടില്ല നബിയെ, ഒന്ന് കാണാനുള്ള മഹാഭാഗ്യം തരണമെന്ന് സ്വർഗത്തിന്റെ വേദിയല്ലേ പറയാൻ കഴിയില്ല, അള്ളാഹുവിന്റെ അപാരമായ റഹ്മത്തിറങ്ങുന്ന വേദിയാണ് ഈ സദസ്സിലിരുന്ന്. അങ്ങനെ കൽബ് കൊണ്ട് നിയത്തിയത് ആ മുത്തു നബി തങ്ങളെ ഒന്ന് കണ്ടു മരിക്കാനുള്ള കൊതി മനസ്സിന്റെ അകത്ത് കൊണ്ടുവരിക. അള്ളാഹു ആ ഭാഗ്യം തരട്ടെ. തോഹാനീലാവേ യാസീൻ പോലീവേ ഇഷ്കിൻ മധുമനരേ ദൂതരേ
ഷൗക്കിൻ നിറദീപമേ ആദിയേ കനവിൽ വരാത്തതെന്താ. അല്ലാഹുവേ കരയാത്ത ആശിക്കുണ്ടോ, പ്രേമിക്കാരെ പ്രേമിക്കാരെ ജീവിച്ച വിശ്വാസികളുണ്ടോ, പൊട്ടിക്കരയാത്ത മോമിനിയങ്ങളുണ്ടോ? പള്ളിക്കലിന്റെ സ്വർഗത്തിന്റെ വേദിയിലുണ്ട് കൊണ്ട് അൽഹംദുലില്ലാ നമ്മളും ഇന്ന് സങ്കടപ്പെടുകയാ, നമ്മളും ഇന്ന് വേദനിക്കുകയാ. ആ വേദനയോട് പതിനൊന്ന് സലാത്തു ചൊല്ലി ദുആ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് എന്റെ മുത്തുനബിയെ കാണണമെന്ന കൊതിയോട്, മനസ്സിന്റെ അകത്ത് ആ കൊതിയോട് നിയത്തി വെച്ചിട്ട് സുറക്ക പറയണം അൽഹംദുലില്ലാ. അരപ്പവന് സ്വർണ്ണാഭരണം, ഇവിടത്തെ പെൺകുട്ടിയെയും നിനക്കാഹ് കഴിപ്പിച്ചു വിടുന്നു എന്ന് സംഘാടകര് ഞാൻ കൊടുക്കുന്ന ഫോൺ നമ്പറിലൂടെ വിളിച്ചു പറയുന്നവോ അമ്മ ഉസ്താദ്, ഒരാ രണ്ടാഴ്ച മുമ്പ് അവര് വിളിച്ചു പറഞ്ഞിട്ട് അടുത്ത മാസം കല്യാണം ആണിക്കാൻ നിങ്ങൾ നൗഷാദ് ഉസ്താദിന്റെ വേദിയിൽ പറഞ്ഞ അരപ്പവന്റെ സ്വർണം തരണേ എന്ന് പറയുമ്പോ അരപ്പവന്റെ സ്വർണം ഇൻഷാല്ലാ ഞാൻ കൊടുക്കാം ഉസ്താദ്, ഒരുപാട് പണമുള്ളത് കൊണ്ടെന്നുമല്ല, ഒരുപാട് ഗമ കാണിക്കാറൊന്നുമല്ല, അല്ലാഹുവല്ലേ വലിയവൻ, എന്റെ മക്കള് ഭക്ഷണം കഴിക്കുന്ന അല്ലാഹു തന്നത് കൊണ്ടാണ്, ഞാൻ പട്ടിണിയില്ലാതെ ജീവിക്കുന്ന എന്റെ റബ്ബ് തന്നത് കൊണ്ടാണ്, എനിക്ക് രോഗം തരാത്ത അല്ലാഹുവിന്റെ അപാരമായ അനുഗ്രഹമാണ്. അതുകൊണ്ട് ആ പടച്ചവന്റെ വലിപ്പത്തെ 100% അംഗീകരിച്ചുകൊണ്ട് എനിക്ക് അല്ലാഹു തന്നതിന്റെ ഒരു വിഹിതം ഞാൻ കൊടുക്കുന്ന ഓരോ പകം വെച്ച് ചോദിച്ചാൽ പള്ളിക്കലിൽ പറയാ 100 കണക്കിന് ആളുകളുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ പാവപ്പെട്ടവര് കൂടി ഒന്ന് പറയട്ടെ എന്ന് കുതിക്കുകയാ, സാധുക്കൾ കൂടി ഒന്ന് പറയട്ടെ എന്ന് കുതിക്കുകയാ. ഒന്നാമത്തെ ആള് വേഗം 5 മിനിറ്റ് കൊണ്ട് ദുആയിലേക്ക് വരണം, ദിക്റു ചൊല്ലണം. ഒന്നാമത്തെ ആള് വേഗം കൻസുമിൻ ഖുനൂസിൽ ജന്ന, അബൂ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതാ സ്വർഗത്തിന്റെ നിധിയിൽപ്പെട്ട ഒരു വലിയ നിധി, ആ ദിക്റ് നിരന്തരം ചൊല്ലുന്നവർക്ക് ഈ നിധി അവരെ മാടി വിളിക്കും, അതില്ലെങ്കിൽ എനിക്ക് സന്തോഷമില്ല എന്ന് പറയും. അത് ഇന്ന് തുടങ്ങി നാളെ ഒരു 100 പ്രാവശ്യം ചൊല്ലി, മറ്റന്നാളും 100 ചൊല്ലി, പിന്നെ അങ്ങനെ തോന്നിയ പോലെ അങ്ങനെ ആവരുത്. ഇവിടെ നിന്ന് നിയത്തിയണം മരിക്കുന്നത് വരെ ആവാം, ഒരു ദിവസം 100 പ്രാവശ്യം. ചെറിയ ദിക്റാണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. വണ്ടി ഓടിക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും പള്ളിയിൽ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കാതെയൊക്കെ, ഇപ്പൊ സിയാറത്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ചെറിയ അനുഭവം പറയാം. നാഗൂർ, രാമേശ്വരം, അങ്ങനെ എല്ലായിടത്തും പോയി, അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുന്ന കൂട്ടത്തിൽ 2-3 ദിവസത്തെ യാത്ര ഉണ്ടായിരുന്നുള്ളു. അതിനു മുമ്പ് അജ്മീർ ഇങ്ങനെ പ്രസംഗം ഇല്ലാത്ത ദിവസം ഇങ്ങനെയൊക്കെ പോണമല്ലോ. മഹാന്മാരെ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ വലിയ മഹാന്മാരാവരുത്, മഹാന്മാരെ തിരിച്ചറിയണം. അങ്ങനെ പോയി മടങ്ങി വരുമ്പോ ഇതുവഴിയാ വന്നത്, ഇങ്ങനെ പോയി മലപ്പുറത്ത് നിന്ന് അങ്ങനെ പോയി കറങ്ങി തിരുവനന്തപുരം ഇങ്ങനെ എന്താ തക്കര വഴി ഇങ്ങനെ തിരിച്ചു വന്നു. 2-3 ഉസ്താദ്മാരൊക്കെ ഉണ്ടായിരുന്നു, ഒരു വീട്ടിൽ വന്നിട്ട് പോണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോ അങ്ങനെ വന്നതാണ്. അങ്ങനെ വരുന്ന കൂട്ടത്തിൽ തമിഴ്നാട്ടിലെ ഓരോ പള്ളികളിലും നിസ്കരിക്കാൻ വേണ്ടി കയറിയാലും ഒതുകൊടുക്കാൻ വേണ്ടി കയറിയാലും എപ്പോഴും കയറിയാലും നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അവിടെ നിക്കറ് അദ്ദേഹത്തി സ്വലാത്ത് ദുആക്കെ ആയിട്ട് കുറെ ആളങ്ങനെ കൂടുകയാണ്. അപ്പൊ എന്റെ വണ്ടിയിൽ നിന്ന് ഉസ്താദ് വലിയ മഹാനുണ്ട് മലപ്പുറത്ത്, അദ്ദേഹം പറഞ്ഞു കേരളത്തിലേക്ക് കയറുമ്പോ ഇതിന്റെ ഒരു വ്യത്യാസം നമുക്ക് കാണാം. കറക്റ്റാണ്, പാറശാല പള്ളി ഒന്ന് മാറി നിസ്കരിക്കാനായിട്ട് ഇന്നലെ അൽഹംദുലില്ലാ കയറി, നിസ്കരിക്കാൻ വേണ്ടി കയറി കഴിഞ്ഞതും നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയപ്പോ പള്ളിയിലെ ഫ്രണ്ടിലടി 3-4 എണ്ണം. നിസ്കാരം കഴിഞ്ഞവര് തന്നെ വന്നിട്ട് അങ്ങനെ ചർച്ച നിന്റെ മോള അവൻ കൊണ്ടുപോയി ഇവൻ കൊണ്ട് എങ്ങനെ അടിയാ. കറക്റ്റ് അങ്ങനെ തന്നെ നടന്നു. നമ്മുടെ നാട്ടിലെ പള്ളിക്ക് വിളിച്ചു നിസ്കരിക്കാൻ വന്നാൽ അടി, വെള്ളിയാഴ്ച വന്നാലും ഹൗദിന്റെ മുകളിൽ കാലും പൊക്കി വെച്ച് വാപ്പാക്ക് കമ്പനിയൊക്കെ കാണിച്ചു കൊടുത്ത് ചൊറിഞ്ഞങ്ങ് നിക്കാൻ നോക്കാം. ഒരിക്കലും ഒരിക്കലും കൽബിന്റെ അകത്ത് തട്ടുന്നില്ലല്ലോ, ഇത് കബറാണ് അല്ലെങ്കിൽ ഇത് വെള്ളിയാഴ്ചയാണ് നമുക്ക് കിട്ടിയ ദിവസമല്ലേ, അതൊന്നും ചിന്തിക്കൂല. നമ്മളങ്ങനെ ആവരുത് സഹോദരങ്ങളെ. അൽഹംദുലില്ലാ, മാറ്റം ഉണ്ടാവണം. ഞാൻ മരണപ്പെട്ടു എന്ന് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇൻഷാല്ലാ ദുആരക്കണം. അല്ലാതെ വാട്സപ്പിലും മറ്റുമൊക്കെ പറഞ്ഞതുപോലെ കേട്ട് വെറുത്ത് ദുആ ചെയ്യാതിരുന്ന് കളയരുത്. ഒരു വരി മതിയല്ലോ, അല്ലാഹുവേ ആ കൂട്ടുകാരന് പുറത്തു കൊടുക്കണം. ഇത്രയും ആളുകളിൽ നിന്ന് ദുആ ചെയ്യുമ്പോൾ ഒരാളെയെങ്കിലും അല്ലാഹു പരിഗണിച്ചാൽ ഈ പാവപ്പെട്ടവർ രക്ഷപ്പെടും. ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഏറ്റവും വലിയ നരകം അല്ലാഹു കൊടുക്കുന്നത് പ്രഭാഷകന്മാർക്കാണ്. ഇപ്പൊ നല്ല രസമാണ്, വിളിച്ചു പറയും ഉസ്താദാ കടന്നു വരരുത്, തുടരുത്, പിടിക്കരുത്, ക്ഷീണത്തിലാണെന്നൊക്കെ അങ്ങനെ വിളിച്ചു പറയും. വണ്ടിയിൽ നിന്ന് ഇറങ്ങി സ്ലോ മോഷനിൽ വരും, ആൾക്കാരൊക്കെ മാറി ഭയങ്കര തക്കിങ്ങളൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് കയറ്റും. നല്ല ഗമയും നല്ല പവറും കാണുമ്പോൾ നല്ല സുഖം, എവിടെയും വിളിച്ചു പോകും നോട്ടീസും, നല്ല ചിന്തിക്കുന്നവരൊക്കെ പറയും ഓ അല്ലാത്ത ഇത് തന്നെ പദവിയാണ് ഗമയാണ് ഒക്കെ പറയും. അതൊക്കെ ദുനിയാവിൽ അള്ളാഹുവിന്റെ കോടതിയില് ഏറ്റവും വലിയ ശിക്ഷ. വ്യഭിചാരിക്കല്ല, കള്ളുകുടിയനല്ല, പെണ്ണുപിടിയനല്ല, പലിശക്കാരനല്ല, അവരെക്കാൾ കൂടുതൽ കിട്ടുന്നത് പ്രഭാഷകന്മാർക്കാണ്. ആ പ്രഭാഷകന്മാർക്ക് ചില നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾക്ക് അപ്പുറത്താണ് അവർ ജീവിക്കുന്നതെങ്കിൽ അവരായിരിക്കും ഏറ്റവും അധികം നരകത്തിൽ കിടന്ന് കത്തുന്നത്.
അള്ളാഹു എന്റെ പ്രിയ പൊട്ടച്ചെറിയിലെ അൻവർ ബാക്കി ഉസ്താദ്, പൊട്ടച്ചെറുത്ത് എന്റെ കൽബായ കാപ്പിൽ ഉമർ ഉസ്താദ്, അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ബീവി ഉമ്മ വരവൂര് മസ്താൻ, അങ്ങനെ തുടങ്ങി മഹത്തുക്കളുടെ ബറക്കത്തുകൊണ്ട് ഉസ്താദുമാരുടെ മശായഖന്മാരുടെ ഹക്കുകൊണ്ട് അത്തരം വിഭാഗത്തെ തൊട്ട് കാത്തിരക്ഷിച്ച് വലിയ ഉസ്താദുമാര് കടന്നു പോകുന്നതിന്റെ പിന്നാലെ കടന്നു പോകുന്ന ഒരു മുത്തല്ലിമാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് വർദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പള്ളികളും എല്ലാ മദ്രസകളും നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് രക്ഷപ്പെടുത്തണം, സഹായിക്കണം, സംരക്ഷിക്കണം. അൽഹംദുലില്ലാ, നിങ്ങളോടൊപ്പം ഈ സാധുവായ നിങ്ങളുടെ നാട്ടുകാരനായ കൂട്ടുകാരനുണ്ടാവും. അള്ളാഹു ജീവിപ്പിച്ചു തരട്ടെ. എല്ലാ ആളുകൾക്കും നമ്മെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹുടെ കൽബിൽ വെളിച്ചം കൊടുക്കട്ടെ. അള്ളാഹുടെ ഹൃദയത്തിന് സന്തോഷം കൊടുക്കട്ടെ, സംതൃപ്തി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യാം. പാവലയുടെ ഏറ്റവും ഒക്ടോബർ 25 ഇൻഷാല്ലാ പാവല്ലയിൽ, അല്ലമ്പലം പാവല്ല, നല്ല ഒരു വിഭാഗം ചെറുപ്പക്കാരുള്ള സ്ഥലമാണ്. അവിടുത്തെ വിഷയം പ്രത്യേകിച്ച് പറഞ്ഞിരിക്കാം, പ്രേമം ആരോട് എന്നാണ്. ഇപ്പൊ എല്ലാവർക്കും പ്രേമമാണ്, എന്തിനോടാണ് എന്നതല്ല വിഷയം, അത് ആരോടാണ് എന്ന് അവിടെ പറയും. അള്ളാഹു അതോടുകൂടി ഈ സമുദായത്തിൽ നിലനിൽക്കുന്ന സർവ വിപത്തിൽ നിന്നും രക്ഷപ്പെട്ട് കൽബിന്റെ അകത്ത് യഥാർത്ഥ ആഷിഖിനെ സ്ഥാപിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. ഇൻഷാല്ലാ നമുക്ക് ദുആ ചെയ്യാം. ആ മനോഹരമായ ദിക്ർ, ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ, ഒരിക്കലും അത് ഇതായിരുന്നു എന്ന് നിസാരമാക്കി പറയരുത്. പറഞ്ഞാൽ അതോടുകൂടി കഴിഞ്ഞു, അതാ സ്വർഗത്തിന്റെ നിധിയാണ്. ഇതിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. തലവ ഉസ്താദ് അൽ മവാഹിബുൽ ജലിയ എന്നെഴുതിയ കിതാബിൽ ലാ ഹൗല ലേഹ്യം എന്നെഴുതിയ ഒരു ശീർഷകത്തിന് താഴെ ഒരു അധ്യായം തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ലാ ഹൗലയുടെ ബറക്കത്തും ശക്തിയും കറാമത്തും. വലിയ അത്ഭുതമുള്ള ദിക്റാണ്. മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ ആ ദിക്ർ ഏത് പ്രതിസന്ധിയിലും നമ്മെ സഹായിക്കും. ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ആ ദിക്ർ കൊണ്ട് വലിയ സ്ഥാനവും വലിയ മാനവും വലിയ നേട്ടവും ഒക്കെ മനുഷ്യർക്ക് കിട്ടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ വർഷം UAE അവിടുത്തെ ഗവൺമെന്റിന്റെ ഗസ്റ്റായി പോയപ്പോൾ 35 രാഷ്ട്രങ്ങളിൽ നിന്ന് ഉസ്താദുമാർ വന്നവരിൽ ഏറ്റവും സാധുവായ ഒരു ഉസ്താദിനെ കണ്ടു. വലിയ പണ്ഡിതനാണ്. അവിടുത്തെ ഈ 35 രാഷ്ട്രങ്ങളിൽ നിന്ന് വിളിച്ചതിൽ ഒരു ഇന്ത്യ രാജ്യത്ത് നിന്ന് 3 ആള് പോയതിൽ ഈ സാധുവിന് അൽഹംദുലില്ലാ ഒരാളാകാൻ കഴിഞ്ഞു. 21 ദിവസം അവിടെ നിന്നു. അതിൽ വന്ന ഒരു പ്രിയപ്പെട്ട യമനിലെ ഒരു ഉസ്താദ് പറഞ്ഞത്, എന്റെ ജീവിതത്തിൽ ഈ ഒരു സ്ഥാനത്തിലേക്ക് അള്ളാഹു എന്നെ കൊണ്ടെത്തിക്കാൻ കാരണം 2 ദിക്റുകളാണ്. ഒന്ന് ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, മറ്റൊന്ന് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ എന്ന് പറഞ്ഞു. ഇത് എവിടെയും നല്ല മഹത്തുക്കൾ കൊണ്ടു നടന്ന ദിക്റാണ്. കടുവയിൽ തങ്ങളുടെ ചരിത്രം പഠിച്ചാൽ അറിയാം, പോയി മക്കൾക്ക് ചോറ് കൊടുത്ത് വന്നാ പോരാ, പരീക്ഷ വിജയിക്കാൻ വേണ്ടി പേന മക്കളെ കൊണ്ടുവച്ചാ പോരാ, മനസ്സിലാക്കണം അവരാ പദവിയിലേക്ക് എത്തിയ വഴി. അള്ളാഹു വിജയിപ്പിച്ച് തരട്ടെ, അള്ളാഹു കബൂൽ ചെയ്തു തരട്ടെ. ഇൻഷാ അള്ളാഹ് 11 അള്ളാഹു അക്ബർ, 11 ലാ ഹൗല വലാ ഖുവ്വത്ത, 11 സ്വലാത്ത് എന്നിട്ട് ദുആ. അള്ളാഹു ഇന്നത്തെ നമ്മുടെ ദുആയിന് പോയ മഖാമിന്റെ ബറക്കത്ത് കൊണ്ടും നമ്മളെ ബന്ധപ്പെട്ട മഹാന്മാരുടെ കറാമത്ത് കൊണ്ടും ഈ മജ്ലിസിന്റെ പവിത്രത കൊണ്ടും അല്ലാഹു ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഫളിലി അല്ലാഹു അക്ബർ, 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 ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. لا حول ولا قوة إلا بالله العلي العظيم. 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 لا حول ولا قوة إلا بالله العلي العظيم.
ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين اللهم علمنا ما ينفعنا وذكرنا ما نسينا وارزقنا علما نافعا يا رب العالمين اللهم اجعلنا من علماء الاخروين يا رب العالمين اللهم اكرمنا فضلنا അർഹം റഹീമായ അല്ലാഹുവേ, അല്ലാഹുവേ പടച്ചവനെ ഞങ്ങൾക്ക് ചെയ്ത അനുഗ്രഹം നിലനിർത്തണേ റബ്ബേ. അല്ലാഹുവേ ആരോഗ്യവും സമ്പത്തും ശബ്ദവും ശൈലിയും ജീവിതവും മക്കളും വീടും വാഹനവും അല്ലാഹുവേ എല്ലാ ആഴത്തോടുകൂടി നിലനിർത്തി തരണേ തമ്പുരാനെ. അല്ലാഹുവേ അവകൾക്ക് നന്ദി കാണിക്കുന്ന അടിമകളാക്കി ഞങ്ങളെ മാറ്റണേ റബ്ബേ. അല്ലാഹുവേ പദവിയും പണവും അധികാരവും ഒക്കെ വരുമ്പോൾ നിന്റെ വലിപ്പത്തരത്തെ ചെറുതാക്കുന്ന ധിക്കാരികളാക്കി ഞങ്ങളെ ഒരിക്കലും നീ മാറ്റല്ലേ റബ്ബേ. അല്ലാഹുവേ ചെറിയ ഒരു പനി വന്നാൽ പോലും താങ്ങാനാവാത്ത ഞങ്ങൾക്ക് നീ ക്യാൻസർ പോലെയുള്ള മാരക രോഗം തരല്ലേ റബ്ബേ. അല്ലാഹുവേ ഏത് പള്ളിയുടെ മുന്നിൽ ഞങ്ങൾ ഷാള് വിരിച്ചിരിക്കും റബ്ബേ, ആരോട് ഞങ്ങൾ കൈനീട്ടു വന്ന എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത ആ രോഗത്തിന്റെ വേദന ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും നീ ഒരു ഭാരമായി തരല്ലേ റബ്ബേ. 8 വയസ്സുള്ള ഒരു കുഞ്ഞി സ്റ്റേജിൽ വന്നു നിന്ന് വിതുമ്പിയത് നീ കണ്ടില്ലേ റബ്ബേ. അല്ലാഹുവേ ആ തുന്നമൂല നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ. അവരോടുമ്പോ ചാടുമ്പോ കളിക്കുമ്പോ ചിരിക്കുമ്പോ ഉപ്പാന്ന് വിളിക്കുമ്പോ മുത്തം തരുമ്പോ ഉമ്മാന്ന് വിളിക്കുമ്പോ മനസ്സിന് വല്ല റായത്താണ് റബ്ബേ. അവരെ നീ തളർത്തി കിടത്തി കളയല്ലേ അല്ലാ. വീടിന്റെ ഒരു മൂലക്ക് ഒന്നിനും കഴിയാതെ കിടക്കുന്ന എത്രയോ മക്കളുണ്ട്. അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ. നീ ഞങ്ങൾക്ക് ചെയ്ത ഒരു അനുഗ്രഹത്തിന് ഞങ്ങൾ നന്ദി കാണിച്ചില്ലെങ്കിലും നീ ഞങ്ങളെ വീണ്ടും വീണ്ടും സ്നേഹിക്കുകയാണല്ലോ റബ്ബേ. നിന്റെ സ്നേഹത്തിന് പകരം നിനക്ക് ഞങ്ങളുടെ ജീവിതം തന്നെ സമർപ്പിക്കാൻ മരിക്കുന്നതിന് മുമ്പ് നീ തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹുവേ റഹ്മാനായ പടച്ചവനെ ഞങ്ങൾ ഇൽമ പഠിക്കുന്ന സമയം ഈ വിനീതൻ ഇൽമ പഠിച്ച സംഭ്രമം മുസ്ലിം ജമാഅത്ത് തൊളിക്കുടി എന്ന നാടിനടുത്ത് അല്ലാഹു അവിടെ എന്നോടൊപ്പം പഠിച്ച ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. ആ പ്രിയപ്പെട്ടവരെയും ഞങ്ങളെയൊക്കെ ഭക്ഷണം തന്നും വസ്ത്രം തന്നും കിതാബ് വാങ്ങി തന്നും ഒക്കെ സഹായിച്ച ഒരുപാട് ആളുകൾ, അവരിൽ പലരും മരണപ്പെട്ടു പോയി. അവരിൽ ഒരു സ്ത്രീ മാരക രോഗം ബാധിച്ച അല്ലാഹുവേ ക്യാൻസർ എന്ന രോഗത്തിന് അടിമയായി കഴിഞ്ഞുകൂടുന്നുണ്ട്. ആഫിയത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾക്കൊരു പേന വാങ്ങി തന്നവർ, കിതാബ് വാങ്ങി തന്നവർ, ഗതിയില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ട സമയത്ത് ഞങ്ങളെ സഹായിച്ചവർ അല്ലാഹുവേ പഠിച്ചവനെ അവർക്ക് ഈ വലിയ മജ്ലിസിന്റെ പുണ്യം നീ കൊടുക്കണേ റബ്ബേ.